കാത്തിരിക്കാം എൻ്റെ ഹബീബി. കണ്ണിൽ കൽബിൽ ഹബീബി, കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി. കണ്ണിൽ കൽബിൽ ഹബീബി, കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി. കാത്തിരുന്നു പല നാളും. കണ്ണിൽ കൽബിൽ ഹബീബി, കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി. കാത്തിരുന്നു പല നാളും. ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. കനവിൽ ഒന്ന് വന്ന് പുണരൂ, കാത്തിരിക്കാം ഞാനും ഹബീബി. കാത്തിരിക്കാം എൻ്റെ ഹബീബി, കാത്തിരിക്കാം എൻ്റെ ഹബീബി. കണ്ണിൽ കൽബിൽ ഹബീബി, കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി. കാത്തിരുന്നു പല നാളും. കണ്ണിൽ കൽബിൽ ഹബീബി, കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി. കാത്തിരുന്നു പല നാളും. മദ്ഹിൽ കോർത്ത വരികൾ ഹബീബി പാടി പല നാളിലായി. മധുരം തരുമോ അരികിൽ ഹബീബി, ജീവൻ എന്നിൽ സഫലമായി. മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ. മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ. മതി മറക്കാം കനവിലെത്തു ഹബീബി. ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. കനവിൽ ഒന്ന് വന്ന് പുണരൂ, കാത്തിരിക്കാം ഞാനും ഹബീബി. കാത്തിരിക്കാം എൻ്റെ ഹബീബി, കാത്തിരിക്കാം എൻ്റെ ഹബീബി. കണ്ണിൽ കൽബിൽ ഹബീബി, കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി. കാത്തിരുന്നു പല നാളും. കണ്ണിൽ കൽബിൽ ഹബീബി, കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി. കാത്തിരുന്നു പല നാളും. ബദറും ഉഹ്ദിലൊന്നു ഹബീബി, ഞാനില്ല സ്വഹബോരിലായി. ബദറെ കണ്ടതില്ല ഹബീബി, നേരിൽ ഈ കൺകളിലായി. ആഖിറം മുന്നിലായി നിൽക്കും പാപിയേലും. ആഖിറം മുന്നിലായി നിൽക്കും പാപിയേലും. മതി മറക്കാം കനവിലെത്തു ഹബീബി. ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. കനവിൽ ഒന്ന് വന്ന് പുണരൂ, കാത്തിരിക്കാം ഞാനും ഹബീബി. കാത്തിരിക്കാം എൻ്റെ ഹബീബി, കാത്തിരിക്കാം എൻ്റെ ഹബീബി. കണ്ണിൽ കൽബിൽ ഹബീബി, കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി. കാത്തിരുന്നു പല നാളും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ വൻ-നജ്മു വശ്-ശജറു ബിയസ്ജുദാൻ. വസ്-സമാഅ റഫഅഹാ വവളഅൽ മീസാൻ അല്ലാ തത്ഗൗ ഫിൽ മീസാൻ. വഅഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. വൽ അർള വലമാഇൻ ലിൽ അനാം. സദഖല്ലാഹു. അസ്സലാമു അലൈക്കും. മദീന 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 മദീന. എൻ്റെ പ്രാണനാണ് മദീന, എൻ്റെ പ്രേമമാണ് മദീന. എൻ്റെ പ്രാണനാണ് മദീന,
മദീന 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 അണയാൻ കൊതിക്കും മണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ണ് അണയാൻ കൊതിക്കും മണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ണ് എൻ്റെ ആശയാണ് മദീന എൻ്റെ ശ്വാസമാണ് മദീന എൻ്റെ ആശയാണ് മദീന എൻ്റെ ശ്വാസമാണ് മദീന എൻ്റെ വിശേഷവും മദീന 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 സിദ്ദീഖുറങ്ങും ചാരേ ഉമറും അരികിലില്ലേ സിദ്ദീഖുറങ്ങും ചാരേ ഉമറും അരികിലില്ലേ ഒന്ന് കാണണം മദീന കണ്ണ് നീരായുവാൻ മദീന ഒന്ന് കാണണം മദീന കണ്ണ് നീരായുവാൻ മദീന കൊതി തീരുമോ മദീന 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 നേതാ ഉറങ്ങും തോപ്പ് നേട്ടം സുവർഗ ചേപ്പ് നേതാ ഉറങ്ങും തോപ്പ് നേട്ടം സുവർഗ ചേപ്പ് മുത്തിൻ്റെ ദേശം മദീന മുഹബത്ത് വാണം മദീന മുത്തിൻ്റെ ദേശം മദീന മുഹബത്ത് വാണം മദീന പതിയെ കൊതി മദീന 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 ക്ഷണം നേടി പോയിടാൻ നബിയേർ വിളിച്ചുവെങ്കിൽ ക്ഷണം നേടി പോയിടാൻ നബിയേർ വിളിച്ചുവെങ്കിൽ മണമാകണൂർ മദീന മധുരം നിറച്ച മദീന മണമാകണൂർ മദീന മധുരം നിറച്ച മദീന മധുവേ മദീ മദീന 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 അസ്സലാമു അലൈക്കും ഗുണമണിയായ റസൂലുള്ള തനി പകരം ഗുരുനൂറുള്ള ഇഹപര നബിയ ഹബീബുള്ള ഇരയോന്റെ തനിയെ സല്ലല്ലാഹ് ഗുണമണിയായ റസൂലുള്ള തനി പകരം ഗുരുനൂറുള്ള ഇഹപര നബിയ ഹബീബുള്ള ഇരയോന്റെ തനിയെ സല്ലല്ലാഹ് ആടൽ നബിയുടെ മകൾ ഫാത്തിമ അലി ഹൈദരിൻ പ്രിയ ഇടർ ഫാത്തിമ ആശിച്ചൊരുമ പയം തിന്നുവാൻ അത് പോമാരാനോട് പറഞ്ഞു വാങ്ങാൻ ആട്ടൽ നബിയുടെ മകൾ ഫാത്തിമ അലി ഹൈദരിൻ പ്രിയ വിടർ ഫാത്തിമ ആശിച്ചൊരുമ പഴം തിന്നുവാൻ
രാജകുമാരനോട് പറഞ്ഞു വാങ്ങാൻ സുന്ദരാനാലല്ലേ ഇന്നിതാ മീലാദല്ലേ അമ്പിലി സന്തോഷ പുഞ്ചിരി തൂകിന്ന് ആരംഭ പോയി നിന്ന് മർഹബ പാടിടട്ടെ മർഹബ നൂർ ഐനി മർഹബ ജദുൽ ഹുസൈനി മറടി ബിലാൽ എന്ന പൂങ്കുയിലെ പണ്ട് പാവന തേനിസലേ അലികളും കുഫർ കൂട്ടത്തിലെ പുണ്യകാലിമ തോറിപ്പിച്ച പൂങ്കലരെ കിളിയേ ദിക്റുപാടി കിളിയേ സുബൈക്ക് മിനാരത്ത് വലം വെച്ച് പറക്കുന്ന ദിക്റുപാടി കിളിയേ നില്ല് നിലമേലോട്ടൊരാകാശത്തിൽ അപ്പുറത്തിൽ സുബർഗത്തിൽ അതിർപ്പങ്ങൾ കാണുന്നുണ്ട് ചെല്ല് അതിർപ്പങ്ങൾ കാണുന്നുണ്ട് ചെല്ല് മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശതരും ഉമറിന്റെ വരവെടുത്ത് ഒക്കത്തെ മുഹമ്മദിൻ ശിരസെടുത്ത് ഇക്കയിൽ കൊണ്ടുവരും എന്ന് കരുതിട്ട് ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാരണ കയ്യില് ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ അങ്ങനെ അങ്ങരികില്ലേ അങ്ങേ നാട്ടിലെ രാജാവല്ലേ അങ്ങ് വരും നാരനയില്ല രാജാധിരാജെന്നോ ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാരന കയ്യില് ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അസ്സലാമു അലൈക്കും. ನನಗೀಗ ಬೇಕಿದೆ ನವಿರಾದ ಗಾನ ಕಣ್ಮನವ ಸೆಳೆಯುವ ಇಂಪಾದ ಗಾನ ಬದುಕನ್ನೆ ಬದಲಿಸುವ ಸೊಗಸಾದ ಗಾನ ಬಲದೋರ ತಲುಪಿಸುವ ಮದೀನಾದ ಗಾನ. ನನಗೀಗ ಬೇಕಿದೆ ನವಿರಾದ ಗಾನ ಕಣ್ಮನವ ಸೆಳೆಯುವ ಇಂಪಾದ ಗಾನ ಬದುಕನ್ನೆ ಬದಲಿಸುವ ಸೊಗಸಾದ ಗಾನ ಬಲು ದೂರ ತಲುಪಿಸುವ ಮದೀನಾದ ಗಾನ. ತ್ವಯ್ಬಾದ ದಾರಿಯಲ್ಲಿ ಅಲೆದಾಡುತ್ತಿರುವಾಗ ಬರಿಗಾಲ ದರವೇಶಿ ನಗು ನಗುತ್ತಾ ಬರುವಾಗ ತ್ವಯ್ಬಾದ ದಾರಿಯಲ್ಲಿ ಅಲೆದಾಡುತ್ತಿರುವಾಗ ಬರಿಗಾಲ ದರವೇಶಿ ನಗು ನಗುತ್ತಾ ಬರುವಾಗ ಉಸಿರು ಸಿರಿನಲ್ಲಿ ಬೆರವ ಸೆವಿಯಾದ ಗಾನ ಬಿಸಿಲಲ್ಲಿ ಬೆಂದ ಮನಕ್ಕೆ ತಂಪೆರವ ಗಾನ. ನನಗೀಗ ಬೇಕಿದೆ ನವಿರಾದ ಗಾನ ಕಣ್ಮನವ ಸೆಳೆಯುವ ಇಂಪಾದ ಗಾನ ಬದುಕನ್ನೆ ಬದಲಿಸುವ ಸೊಗಸಾದ ಗಾನ ಬಲು ದೂರ ತಲುಪಿಸುವ ಮದೀನಾದ ಗಾನ. ಓ ಮೇರಾ ನಬಿ ಮೇರಾ ನಬಿ ಮೇರಾ ನಬಿ ಹೇ ಓ ಮೇರಾ ನಬಿ ಮೇರಾ ನಬಿ ಮೇರಾ ನಬಿ ಹೇ ಆಹಾ ಮೇರಾ ನಬಿ ಹೇ ಓ ಮೇರಾ ನಬಿ ಹೇ ಓ ಮೇರಾ ನಬಿ ಮೇರಾ ನಬಿ मेरा नबी है ओ मेरा नबी मेरा नबी मेरा नबी है ओ जिसके लिए महफिलों को लेने सजी है फिरदौस भरी जिसके वसीले से बनी है ओ मेरा नबी मेरा नबी मेरा नबी है ओ मेरा नबी मेरा नबी मेरा नबी है मुस्तफा मुस्तफा वंदऊल सदा सैयद الأنبياء تسألمتي وفا كانتي مشفي للتا دائما مصطفى مصطفى وندهول سدا سيد الأنبياء تسألوا الوفا كان في اسمه ليدار ليا ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ്ണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ ഉണ്ട് സഖി ഒരു മുന്തിരി വാങ്ങിടുവാനായി നാലന കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
അസ്സലാമലൈക്കും. ലബ്ബൈക പാടുന്നു ജനകൊടിയടുകൾ മുടിയൊടി നടക്കുന്നു ലക്ഷം നീല ഇൻ്റെ പൊരുത്തത്തിലൊതുകൊണ്ട് ഇജപുവി നടക്കുന്നു ഉള്ളു കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോത്ത് ദയിച്ച് പതിമക്കത്തെടുത്തിടുന്നേ റബ്ബിനുജി വിജി നടത്തിടുന്നേ കൽബിൽ പെരുത്ത മഹബത്തോടെ ഒരുത്തനെ തേടി മിണ്ടാനേ പുറപ്പെടാനേ ലബ്ബൈക പാടുന്നു ജനകൊടിയടുകൾ മുടിയൊടി നടക്കുന്നു ലക്ഷം നീല എൻ്റെ പൊരുത്തത്തിലൊതുകൊണ്ട് ഇജപുവി നടക്കുന്നു ഉള്ളു കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോത്ത് ദയിച്ച് പതിമക്കത്തെടുത്തിടുന്നേ റബ്ബിനുജി വിജി നടത്തിടുന്നേ കൽബിൽ പെരുത്ത മഹബത്തോടെ വരുത്തനെ തേടി മിണ്ടാനേ പുറപ്പെടാനേ പല സംസാരങ്ങൾ സമ്മേളിക്കും നീവിടം പല ദേശം പല ഭാഷം പല ദേശം നാവിടം പല സംസാരങ്ങൾ സമ്മേളിക്കും നീവിടം ഗുണമണിയായ റസൂലുള്ളാഹ് തനി പകരും ഗുരുനൂറുള്ളാഹ് ഇഹ പരനബിയ ഹബീബുള്ളാഹ് ഇറയോന്റെ കനിയെ സ്വല്ലല്ലാഹ് ഗുണമണിയായ റസൂലുള്ളാഹ് തനി പകരും ഗുരുനൂറുള്ളാഹ് ഇഹ പരനബിയ ഹബീബുള്ളാഹ് ഇറയോന്റെ കനിയെ സ്വല്ലല്ലാഹ് ബംഗാറ് പോൽത്തു ഞങ്ങളെ ഉമ്മ ആരത്ര പിറസാതെങ്കും ഞങ്ങകു നിങ്ങളെ മറക്കുവാവില്ല ഉമ്മ പിറുസത്ത ഉമ്മ ബംഗാര പോൽത്തെ ഞങ്ങളെ ഉമ്മ ആരത്ര പിറസാതെങ്കും ഞങ്ങകു നിങ്ങളെ മറക്കുവാവില്ല ഉമ്മ അൽജന്നത്തഹിത്തക്കൽ ദാമിയമ്മാതി നബിറ പലക എന്തോരു ചന്ത യാ റഹ്മാനേ യാ സുബ്ഹാനേ ഉമ്മകു വയസ്സ് കൊടുക്കനോ നീനെ ഉമ്മ പിറുസത്ത ഉമ്മ ബംഗാര പോൽത്തെ ഞങ്ങളെ ഉമ്മ അർത്ഥ പിറുസം തന്നില നനകും നിങ്ങളെ മറക്കുവാവില്ല ഉമ്മ അൽജന്നത്തഹിത്തക്കൽ ദാമിയമ്മാതി നബിറ പലക എന്തോരു ചന്ത യാ റഹ്മാനേ യാ സുബ്ഹാനേ ഉമ്മകു വയസ്സ് കൊടുക്കനോ നീനെ ഉമ്മ പിറുസത്ത ഉമ്മ ബംഗാര പോൽത്തെ ഞങ്ങളെ ഉമ്മ അരസ പിറസ തന്നെങ്കും ഞങ്ങകു നിങ്ങളെ മറക്കുവാവില്ല ഉമ്മ നിങ്ങളെ ആവില്ല ഉമ്മ നിങ്ങളെ മറക്കുവാവില്ല ഉമ്മ പാടിപ്പില എന്ന പൂങ്കുയില് പണ്ട് പാവനദീന് തേനിശലേ കാടിടലും കുഫിൽ കൂട്ടത്തിൽ പുണ്യകലിമത്തറ പീച്ചപ്പൂരലേ പാടിപ്പില എന്ന പൂങ്കുയില് പണ്ട് പാവനദീന് തേനിശലേ പാടിപ്പിലും കുഫിൽ കൂട്ടത്തിൽ പുണ്യകലിമത്തറ പീച്ച പൂങ്കരലേ ഒട്ടങ്ങങ്ങൾ വരി വരിയായി കരക്ക മരങ്ങൾ നിരായി ഒട്ടിടം ഉയരത്തിൽ മലയുടെ മറുഭൂമി വിലസിടുന്നു കാഫമല്ല കണ്ട പൂങ്കാട്ടെ കാരക്ക നീക്കുന്നു വന്നാട്ടെ കാരക്ക കായ്ക്കുന്ന നാട്ടിൻ്റെ മധുവോരു കിശ പറഞ്ഞാട്ടെ കാഫമല്ല കണ്ട പൂങ്കാട്ടെ കാതിക്ക നീക്കുന്നു വന്നാട്ടെ കാരക്ക കായ്ക്കുന്ന നാട്ടിൻ്റെ മഷൂറ് പറഞ്ഞാട്ടെ ഗിലിയേ ദിക്കരവാലി ഗിലിയേ സുബൈക്ക് മിന്നറത്ത് വാലിമിച്ച് പാരിക്കുന്ന ദിക്രവാലി ഗിലിയേ നിലവിച്ച് ആകാശത്തിൽ അപർഗത്തിൽ സുബർഗത്തിൽ അടിങ്ങുന്ന കാണുന്നുണ്ട് ചെല്ലേ അപർഗം കാണുന്നുണ്ട് ചെല്ലേ ഉണ്ട് സഖി ഒരു കുല്ല മുന്തിലി വാങ്ങിടുവാനായി നാരണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിയൊരാശ മുന്തിരി തിന്നിടുവാൻ അങ്ങരയില്ലേ അങ്ങേ നാട്ടിലെ രാജാവല്ലേ അങ്ങ് വരും നാരണയില്ല രാജാതിരാജന്നോ ഉണ്ട് സഖി ഒരു കുല്ല മുന്തിലി വാങ്ങിടുവാനായി നാരണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിയൊരാശ
മുന്തിരി തിന്നിടുവാൻ. അങ്ങരയില്ലേ അങ്ങേ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും ധാരണയില്ല രാജാധിനായെന്നോ. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകൻ യൂസുഫ് വരവായി, നല്ല യൂസുഫ് നബി പൊന്നരകിലെ വരവ് അതിയായി കൊതിയായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകൻ യൂസുഫ് വരവായി, നല്ല യൂസുഫ് നബി പൊന്നരകിലെ വരവ് അരകിലെ കൊതിയായി. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹയവനേ ആരാധനായവനേ അജത്ത് തീത്തവനേ കല്ലാക്കുടായവനേ ശംസുൽ ഹുദാ മുസ്തഫ ശംസുൽ ബശീരെ ഹുദാ ശംസുൽ ഹുദാ മുസ്തഫ ശംസുൽ ബശീരെ ഹുദാ റൗള ഷരീഫ് കനാൻ രാജാ തുടച്ചിടനേ അഖില ജരാജര പാലകനി അകമറിയുന്നു അല്ലാഹു നീ അൽഹംദുലില്ലാഹനായകനി അകമറിയുന്നു അല്ലാഹു നീ അഖില ജരാജര പാലകനി അകമറിയുന്നു അല്ലാഹു നീ അൽഹംദുലില്ലാഹനായകനി അകമറിയുന്നു അല്ലാഹു നീ. മുർസല നിറഞ്ഞു യാക്കൂബ് നബിക്ക് പിരിശപ്പു കനിയായി, അപ്പോൾ മുറുമുറു ഫരിശം ഹൃദയത്തിൻ യൂസുഫ് സഹോദരൻ കുലമായി. നല്ല ഒരു ദിനം അവർ ചെന്നറിയടും ഒരുമിച്ചൊരു കട്ടിലനവായി. വേഗം അധികനം നബി യൂസുഫിന് എന്ന് അഗദരിൽ കൊതിയായി. ആട്ടൽ നബിയുടെ മകൾ ഫാത്തിമ അലി ഹൈദരിൻ പ്രിയ ഫിഡർ ഫാത്തിമ ആശിച്ചോരുമ പയം തിന്നുവാൻ അത് പോമാരനോട് പറഞ്ഞു വാങ്ങാൻ. അതിർ കൊടുച്ച മർഗലി കലിമ പ്രവചകം പൊങ്ങും അക്കട്ടിട്ട് അഫൂൽ തലേർത്ത് സഫൂട് കുതിരകൾ അഫൂൽ തലേർത്ത് സഫൂട് കുതിരകൾ കൃഷ്ണവർണ്ണ മുടിപ്പ് അടിടുങ്ങും പുക്ഷകൻ പത്രിടകൾക്ക് വയ്ക്കേവെ തെളിഹുലി അമലിലെ ചുടലുകൾ പല പല തനിയനും അമലിലെ ചുടലുകൾ പല പല തനിയനും പത്രിപ്പിച്ച് അപ്പിച്ചുകപ്പിച്ചു ചാടി പിടിപട പെതി പൂണ പിടിപട പെതി പൂണ ഹരബനദാ അമലുസുനാം ആരിരാജ തുതിച്ചങ്ങം പിതൃഭൂചത്തം അതിർപിട്ടിത്തായേ മകനക അനുദിനം നദിർപടി ഭദ്രപട സാബുകൾ അനുദിനം നദിർപടി ഭദ്രപട സാബുകൾ ചിങ്കകൾ വർക്കപ്പെട്ടി അരുവെട്ടിപ്പെട്ടാന കുരസിൽ അല്ലൂരിലെ നല്ലൂരിലെ ഹിരഹര ഹേണദത്തം അല്ലൂരിലെ നല്ലൂരിലെ ഹിരഹാരം നയനത്തം മത്രിപ്പിച്ച് അപ്പിച്ചുകപ്പിച്ചു ചാടി പിടിപട പെതി പൂണ പിടിപട പെതി പൂണ. അൽഹംദുലില്ലാഹയവനേ രാജാധനായവനേ അജത്ത് തീത്തവനേ കല്ലാക്കുടായവനേ ശംസുൽ ഹുദാ മുസ്തഫ ശംസുൽ ബശീരെ ഹുദാ റൗള ഷരീഫ് കനാൻ രാജാ തുടച്ചിടനേ. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. വഖാല النبي صلى الله عليه وسلم من صلى علي صلاة واحدة صلى الله عليه بها عشرة. قال رسول الله صلى الله عليه وسلم. ബഹുമാനികളെ, നമ്മളുടെ സമയം പോക്കിന് വേണ്ടി കുറച്ച് പറയാന്നുള്ളൂ. ആരും ഇവിടെ ഇല്ല, കിടാക്ക മാത്രം കളിച്ചോണ്ടുള്ളത്, വേറെ ആരുണ്ട്? പിന്നെ ഏതായാലും
ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള ആ പുണ്യം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് 2 വാക്ക് മാത്രം ഞാൻ പറഞ്ഞു നിർത്തുന്നു. ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ആലമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ലോകത്തേക്ക് അയച്ചിട്ടില്ല, റഹ്മത്തുൽ ആലമീൻ, ആലമീങ്ങൾക്ക് ലോകത്തുള്ള എല്ലാത്തിനും റഹ്മത്തായിട്ടല്ലാണ്ട് നമ്മൾ അയച്ചിട്ടില്ല. എല്ലാത്തിനും റഹ്മത്താണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടാൻ കാരണം ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള ആ പ്രസവമാണ്, ആ ദുനിയാവിലേക്ക് അയച്ചതാണ്. കാരണം ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസമാണ് നമ്മൾ ആചരിക്കുന്നത്. മീലാദുൻ നബി എന്ന് പറഞ്ഞ മൗലിദ്, മീലാദ് എന്ന് പറഞ്ഞാൽ പ്രസവം. മൗലിദുഹു ബി മക്കത്തിൽ അമീന വഫാത്തുഹു ബി ത്വയ്ബത്തിൽ മദീന. മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിക്കപ്പെട്ടത് മക്കത്തുൽ അമീനയിലാണ് എന്ന്. അപ്പോൾ മൗലിദ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിച്ചത് അതന്നെയാണ് മീലാദുൻ നബി, നബിൻ്റെ പ്രസവ ദിനം കൊണ്ടാടൽ. ഇപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് 9 മുതൽക്ക് 12 വരേക്കും ദുഃഖാചരണമാണ് അന്ന് ഉണ്ടായത്. കാരണം ആയിഷ ബീബി കരഞ്ഞിരുന്നു, പിന്നെ സ്വഹാബാക്കളും കരഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ സന്തോഷം കൊണ്ടാടുന്നു. അതല്ല, നമ്മളെ മീലാദുൻ നബി എന്ന് പറഞ്ഞെങ്കിൽ നബി തങ്ങളെ ജനിക്കൽ എന്നാണ്, മരണം എന്നല്ല. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോഗം ശക്തിയായത് റബീഉൽ അവ്വൽ 9-ന് 12-ന് വഫാത്തായിന്. അപ്പോൾ ആ ദിവസം ദുഃഖമാണ് ആചരിക്കേണ്ടത് എന്നാണ് ചില പുത്തനാശയക്കാർ പറയുന്നത്. അതെ, നമ്മൾ ചിന്തിക്കാഞ്ഞിട്ടാണ്. നമ്മൾ തന്നെ കിടാക്കളെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ആ ജനിച്ച ദിവസത്തിന് ഒരു ബഹുമാനമായിട്ട് എന്തെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതെ, ഈ ലോകത്തിന് റഹ്മത്തായിട്ട് അയക്കപ്പെട്ട ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ജനിച്ചതിന് വേണ്ടിയിട്ട് നമ്മൾ എത്രയെല്ലാം ചെയ്യണം എന്ന് ഈലെന്നെ മനസ്സിലാക്കിയെങ്കിൽ നമുക്ക് നല്ലോണം മനസ്സിലാക്കാൻ കഴിയും. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ആലമീൻ എന്നാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പറയലും പിന്നെ അന്ന് ഭക്ഷണം നൽകൽ, ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം ചെയ്യൽ വളരെ പുണ്യമുള്ള ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ ഒരുത്തൻ ഒരു സലാത്ത് ചൊല്ലിയാൽ അവൻ്റെ മേലെ അല്ലാഹു തആല 10 ഗുണം ചെയ്യും. മൻ സല്ല അലയ്യ സ്വലാത്തൻ വാഹിദ സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ. ഒരുത്തൻ എൻ്റെ മേലെ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ മേലെ അല്ലാഹു സുബ്ഹാനഹു വ തആല 10 സ്വലാത്ത് ചൊല്ലും എന്ന് പറഞ്ഞെങ്കിൽ 10 ഗുണം ചെയ്യും. അവനിക്ക് 10 ഗുണങ്ങൾ അല്ലാഹു തആല നൽകുന്നതാണ്. പിന്നൊരു ഹദീസിലുണ്ട്, ഒരുത്തൻ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് അവൻ്റെ 10 ദറജകൾ 10 സ്ഥാനങ്ങൾ അവനിക്ക് ഉയർത്തും, 10 ഗുണങ്ങളെ അവനിക്ക് എഴുതപ്പെടും, 10 കുറ്റങ്ങളെ അവനിൽ നിന്ന് മായ്ച്ചു കളയും. ഇതുപോലത്തെ 10 കാര്യങ്ങളെല്ലാം അവനിക്ക് ചെയ്തു കൊടുക്കും എന്ന് പിന്നൊരു ഹദീസിലുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാ വസ്തുക്കൾക്കും ബഹുമാനമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള മുടി, 2 സ്വഹാബാക്കളുണ്ടായി. വലിയൊരു മുതലാളി ഉണ്ടായിരുന്നു, അയാൾ മരിച്ചിട്ട് നമുക്ക് അയാളടുക്കൽ 3 മുടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള 3 മുടിയും അതുപോലെ കുറേ സ്വത്തുക്കളും ഉണ്ടായിരുന്നു. അയാൾക്ക് 2 ആൺമക്കൾ മാത്രമാണ്. ആൺമക്കൾക്ക് 2 ആൺമക്കളാണെങ്കിൽ സ്വത്തിൻ്റെ പകുതിയാണ് എടുക്കേണ്ടത്. ശറൈൻ്റെ നിയമത്തിൽ ഒരാണിനിക്ക് പകുതി, പിന്നെ ഒരാണിനിക്ക് പകുതി. പെണ്ണാണെങ്കിൽ ആണിൻ്റെ പകുതിയാണ് പെണ്ണിനിക്ക് കൊടുക്കേണ്ടത്. ഒരാണും ഒരു പെണ്ണും ഉണ്ടെങ്കിൽ സ്വത്തിന് 3 ഓരി വെച്ചിട്ട് അതിൽ 2 ഓതി ആണിനിക്കും 1 ഓതി പെണ്ണിനിക്കും. ഇവിടെ അങ്ങനെയല്ല, 2 ആണുങ്ങളുണ്ടായിരുന്നു. അവർക്ക് 2 ആൾക്കും പകുതിയായിട്ട് എടുക്കേണ്ടതാണ്. അങ്ങനെ സ്വത്തെല്ലാം മോഹരിപ്പിച്ചു, 2ആയിട്ട് ഭാഗിച്ചിട്ട് വേറെ ആക്കിയിട്ട് വെച്ചു. പിന്നെ 3 മുടി ഉണ്ടായി. ഒരു മുടി ഒരാൾക്കും, പിന്നെ ഒരു മുടി ഒരാൾക്കും കൊടുത്തു. പിന്നെ 1 മുടി ബാക്കിയുണ്ട്. ഇതിനെ പകുതിയാക്കാം, കത്തരിക്കാം, കഷ്ടമാക്കാം എന്ന് പറഞ്ഞിട്ട് വലിയവൻ പറഞ്ഞു.
അയാൾ മരിച്ച ആളെ വലിയ മോൻ ചൊല്ലി ഇങ്ങനെ 2 പാതിയാക്കിയിട്ട് ഈ പാതി നീ എടുത്തോ, പാതി അണുക്കത്താണ്. അപ്പോൾ ചെറിയവൻ പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുടീനെ അങ്ങനെ മോശമാക്കാൻ പാടില്ല. കത്തരിക്ക എന്ന് പറഞ്ഞാൽ അത് ബഹുമാനം കുറക്കലാണ്, അത് ചെയ്യലാണ്, അതെനിക്ക് വേണ്ട. എന്നാൽ വലിയവൻ പറഞ്ഞു, നീ ആ മുടി എടുത്തോ, 2 മുടി നിനക്കായി, എനിക്ക് തക്കത്ത മുതൽ എനിക്ക് താണ്. അപ്പോൾ ചെറിയവൻ പറഞ്ഞു, വേണ്ട, നിനക്ക് എല്ലാ മുതലും നീ എടുത്തോ, അനക്ക് 3 മുടി മാത്രം മതി. അങ്ങനെ വലിയവന് വലിയ സന്തോഷമായി. അവൻ ആ 3 ചെറിയവന് 3 മുടി മാത്രം എടുത്തുകൊണ്ട് പോയി. വലിയവൻ സ്വത്തെല്ലാം എടുത്തു. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ മുടിൻ്റെ ബർക്കത്ത് കൊണ്ട് ചെറിയവൻ വലിയ മുതലാളിയായിട്ട് മാറി. വലിയവനോ സ്വത്തെല്ലാം നശിച്ചു, എല്ലാം ഇല്ലാണ്ടായിട്ട് ഫക്കീറായിട്ട് മാറി. അപ്പോൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആ മുടിനെ ബഹുമാനിച്ച കാരണം കൊണ്ട് അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലോണം അനുഗ്രഹം ചെയ്തു കൊടുത്ത്. ആ മുടിനെ ധിക്കരിച്ചത് കൊണ്ട് മറ്റവൻ്റെ സ്വത്തിനെല്ലാം അല്ലാഹു തആല ഹലാക്കാക്കി കളഞ്ഞു, അവനിക്ക് ഒന്നുമില്ലാണ്ടായി. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ഓരോ കാര്യങ്ങളോടും ബഹുമാനം കൽപ്പിക്കേണ്ടത്. അതുപോലെ നമ്മളും അങ്ങനെ എല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള എല്ലാ കാര്യത്തിലും റബീഉൽ അവ്വൽ എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള മാസമാണ്, പ്രസവിച്ച മാസമാണ്, വഫാത്തായ മാസമാണ്. അത് ശരി തന്നെ, വഫാത്തായതിനല്ല നമ്മൾ കണക്കുകൂടിക്കൽ. ഇത് ജനിച്ച ആ ഇതിനെ നോക്കിയിട്ടാണ് നമ്മൾ കണക്കുകൂടിക്കൽ. അപ്പോൾ ആയതിനു വേണ്ടി നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ആ നബിത്തങ്ങളെ നമ്മൾ പിൻപറ്റണം, ആ നബിത്തങ്ങളോട് നമ്മളെ ബഹുമാനം കാണിക്കണം, നബിത്തങ്ങളെ എല്ലാ കാര്യത്തിലും നമ്മൾ മുന്നോട്ട് നിൽക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നമ്മൾക്ക് എല്ലാവർക്കും നൽകട്ടെ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ഹഖ് ബർക്കത്ത് കൊണ്ട് ഇരു വീട്ടിലും അല്ലാഹു തആല നമ്മളെയും നമ്മളെ കുടുംബങ്ങളെയും എല്ലാവരെയും സന്തോഷത്തിലാക്കട്ടെ. അല്ലാഹു നമ്മളിൽ നിന്ന് മരിച്ചു പോയവരെ ഖബറിനെ സ്വർഗ്ഗത്തോപ്പാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ സദർ ഉസ്താദ് വേണ്ടിയതുപോലെ നമ്മൾക്ക് റബീഉൽ അവ്വൽ ആചരിക്കുന്നതിനെ കുറിച്ചും അതുപോലെ മറ്റുള്ള വിഷയങ്ങളെല്ലാം നല്ലതുപോലെ നമ്മൾക്ക് പറഞ്ഞു തന്നു. പിന്നെ എന്നെ വിളിച്ചതെനിക്ക് വേണ്ടി 1-2 കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നേരത്തെ നമ്മളെ മോൻച്ചം കൂടി പറഞ്ഞിട്ടുണ്ട്, നല്ലോണം കുറച്ച് വാതല്ല ചെല്ലോണം ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഖദീബ് ഉസ്താദ് വേണ്ടതുപോലെ നമുക്ക് വേണ്ട രൂപത്തിലെല്ലാം ചൊല്ലിത്തരും. അല്ലാഹു എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യം അല്ലാഹു ഏറ്റിത്തരുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ജന്മദിനം ആചരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാൻ വേണ്ടി തയ്യാറാകണം. അതാണ് ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് ഞങ്ങൾക്ക് വർദ്ധിക്കാൻ കാരണമാകുന്നത്. മദ്ഹുകൾ ധാരാളം പാടണം, പറയണം, മൗലിദുകൾ ഓതണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അതുമാത്രം മതിയാവുകയില്ല. അതിന് പുറമെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നതായ ജീവിത രീതികൾ എങ്ങനെയാണ്, അവിടുത്തെ സ്വഭാവങ്ങൾ എങ്ങനെയാണ്, അവിടുത്തെ ഓരോ ജീവിത നടപടികൾ എങ്ങനെയാണെന്ന് നാം പഠിച്ചിരിക്കണം. സ്വന്തം ഭാര്യമാരോട് എങ്ങനെയാണ് പെരുമാറിയത്, അതേ സമയത്ത് സ്വന്തം മക്കളോട്, അതുപോലെ തന്നെ മക്കളുടെ മക്കളോട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതെല്ലാം നാം പഠിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നാം നോക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നേരത്തെ സദർ ഉസ്താദ് ഓതി വെച്ച ആയത്താണ്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ചിട്ടുള്ളത് ലോകത്തിനിക്ക് മുഴുവനും കാരുണ്യമായിട്ടാണ്. അപ്പോൾ നബി തങ്ങളുടെ ജീവിതം മുഴുവനും എല്ലാവർക്കും കാരുണ്യമാണ്.
ആ കാരുണ്യം അള്ളാഹു ഞങ്ങൾക്ക് നൽകിയതായ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ധാരാളം കാരുണ്യങ്ങൾ ഞങ്ങൾക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സന്ദർഭത്തിൽ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാൻ വേണ്ടി വന്നതായ ആ മക്ക ഖുറൈശികൾ ഇവിടുന്ന് ദാറുൻ നദ്വയിൽ അവിടുന്ന് മീറ്റിംഗ് ചേർന്നുകൊണ്ട് ഞങ്ങളെല്ലാവരും എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലുക എന്ന ഒരു മീറ്റിംഗിൽ അവർ ചർച്ച നടത്തി അവസാനമായി കണ്ടെത്തിയ ഒരു ഉപായമാണ് എല്ലാവരും കൂടി ഒന്നിച്ചു കൊള്ളുക എന്നുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രാത്രിയിൽ അവിടുന്ന് വീട് വളഞ്ഞു ശത്രുക്കളെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വരുമ്പോൾ ആരെങ്കിലും ഒരാൾ കൊല്ലാൻ പാടില്ല, എല്ലാവരും ഒന്നിച്ചു കൊല്ലണം എന്ന തീരുമാനത്തിൽ എത്തിക്കൊണ്ട് അവരെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിന്റെ ചുറ്റും അവർ ഒരുമിച്ച് കൂടുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ എന്താണ് അവർക്ക് വേണ്ടി ചെയ്തത്? ഒരിക്കലും അവരാക്രമിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ പോലെ ഇങ്ങനെ ധാരാളം നല്ല ധൈര്യമുള്ളതായ ധാരാളം ആൾക്കാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിലും പക്ഷേ അവരെ തടയാൻ വേണ്ടി വിട്ടില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് കൊല്ലാൻ വേണ്ടി വരുന്നവരെ പോലും അവിടുന്ന് വളരെ കാരുണ്യത്തോടു കൂടെയാണ് അവർക്ക് എല്ലാ നിലക്കുള്ള രക്ഷയും സമാധാനവും കൊടുത്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. എങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പിടി മണ്ണെടുത്തുകൊണ്ട് പരിശുദ്ധമായ യാസീൻ സൂറത്തിന്റെ തുടക്കത്തിലുള്ള ചില ആയത്തുകൾ മന്ത്രിച്ചുകൊണ്ട് അവിടുന്ന് ആ മണ്ണ് അവരുടെ വീടിന്റെ ചുറ്റുഭാഗത്തിലേക്ക് എറിഞ്ഞപ്പോൾ അതെല്ലാം അവരുടെ മുഖത്തിലേക്ക് അവരുടെ തലയിലേക്ക് വീണപ്പോൾ അവർക്കെല്ലാവർക്കും നല്ല ഉറക്കമാണ് അവിടുന്ന് അല്ലാഹു വിട്ടുകൊടുത്തത്. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിന്റെ ചുറ്റും കൊല്ലാൻ വേണ്ടി വരുന്നതായ എല്ലാവർക്കും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല ഉറക്കം അല്ലാഹു വിട്ടുകൊടുത്തു. ആ മണ്ണരിയരോട് കൂടി അവരെല്ലാവരും അവിടുന്ന് ഉറങ്ങിക്കിടക്കുകയാണ്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ശത്രുക്കൾക്കിടയിലൂടെ അവിടുന്ന് ഹിറാ ഗുഹയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കടന്നു ചെല്ലുന്നത്. അപ്പൊ എത്രമാത്രമാണ് കാരുണ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. അവിടുന്ന് സ്വന്തത്തെ കൊല്ലാൻ വേണ്ടി വരുന്നവരെ പോലും നല്ല ശാന്തമായ സമാധാനത്തിന്റെ ഉറക്കം കൊടുത്തുകൊണ്ട് അവിടുന്ന് ലോകത്തിനിക്ക് മുഴുവനും ശത്രുക്കളോട് എങ്ങനെ പെരുമാറണമെന്ന് കാണിച്ചു കൊടുത്ത നേതാവാണ് ഹബീബുൽ വറ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തേണ്ടത്. ഞങ്ങൾക്ക് പല ആൾക്കാരും ശത്രുക്കളുണ്ടാകും. ഒരിക്കലും നാം അങ്ങോട്ട് തിരിച്ച് ശത്രുതയല്ല നാം ഒരിക്കലും കാണിക്കേണ്ടത്. അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ഞങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ മറ്റൊരു സന്ദർഭത്തിൽ ഞങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് ഒരു അറാബിയായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിലുണ്ടായിരുന്നതായ ഷാൽ അവിടുന്ന് വളരെ ശക്തിയായി വലിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിലതാ വല്ലാത്ത ഒരു പാടുണ്ടായി പോയി. ആ വലിച്ചതായ ഒരു ശക്തിയായ വേദന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായപ്പോഴും അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അറാബിയായ മനുഷ്യന്റെ മുഖത്തിലോക്കി ചിരിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും ദേഷ്യപ്പെട്ടില്ല, ചൊടിച്ചില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം. അവിടുന്ന് ധാരാളം കാരുണ്യം കാണിച്ചുകൊണ്ടാണ് എല്ലാ ജനങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുപ്പിച്ചത്. അതാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫല്ലൻ ഗലീദൻ
വലൗ കുന്ത ഫദ്ദൻ ഗലീലൻ ലം ഫദ്ദു മിൻ ഹൗലിക. ഓ നബിയെ, അല്ലാഹുവിൻ്റെ ഭാഗത്തിൽ നിന്ന് കാരുണ്യം കൊണ്ടാണ് അങ്ങ് ആ ജനങ്ങളോട് മുഴുവനും വളരെ മയമായി വളരെ സോഫ്റ്റായി കൊണ്ട് തങ്ങൾ പെരുമാറുന്നത്. അതേസമയത്ത് വലൗ കുന്ത ഫദ്ദൻ ഗലീലൻ, അവിടുന്ന് തങ്ങൾ വളരെ കർക്കശമുള്ള സ്വഭാവക്കാരനായിരുന്നുവെങ്കിൽ, അവിടുന്ന് പരിപരിപ്പ സ്വഭാവമുള്ള ആളായിരുന്നുവെങ്കിൽ, അവിടുന്ന് ജനങ്ങളോട് വളരെ സ്ട്രോങ് ആയി പെരുമാറുന്ന ആളായിരുന്നുവെങ്കിൽ, വലൗ കുന്ത ഫദ്ദൻ ഗലീദൻ ലം ഫദ്ദു മിൻ ഹൗലിക, അതാ ജനങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് ദൂരെ ഒഴിഞ്ഞു പോകുമായിരുന്നു, ഒരിക്കലും തങ്ങളോട് അടുക്കുമായിരുന്നില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ അവിടുന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞത് വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ലോകത്തുള്ള സർവ്വജനങ്ങളുടെയും എല്ലാ നല്ല സ്വഭാവത്തിൻ്റെ മേലിലാണ് തങ്ങളുടെ സ്വഭാവമുള്ളത് എന്നാണ് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അവിടുന്ന് നാം ധാരാളം പഠിക്കുകയും അത് ഞങ്ങളുടെ ജീവിതത്തിൽ സ്വന്തമായി പ്രാവർത്തികമാക്കുകയും ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടും എൻ്റെ ഈ ചെറിയൊരു വാക്കുകൾക്ക് വിരാമം. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിദ്യാർത്ഥികളെ കാര്യക്രമം മുൻവരുത്തിയത് കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മദ്ഹ് പാട്ട്, കൽബ് കൊണ്ട് ജ്ഞാനം കണ്ട് കാമിലായ പൂച്ചെണ്ട്. കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മദ്ഹ് പാട്ട്, മന്ദമാരുതരുകിയ തീരം, മന്ദമാരുതരുകിയ തീരം, പുണ്യ ത്വയ്ബ പുന്താരം, പുണ്യ ത്വയ്ബ പുന്താരം. കൽബ് കൊണ്ട് ജ്ഞാനം കണ്ട് കാമിലായ പൂജണ്ട്. കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മദ്ഹ് പാട്ട്, തൗഹീദ് തന്ന ഗുരുവേ ഗുരുവേ ഗുരുവേ, ഹസനാത്ത് കാത്ത പ്രഭുവേ പ്രഭുവേ പ്രഭുവേ, തൗഹീദ് തന്ന ഗുരുവേ ഗുരുവേ ഗുരുവേ, ഹസനാത്ത് കാത്ത പ്രഭുവേ പ്രഭുവേ പ്രഭുവേ. ഇജാബത്ത് രാഹത്ത് സീനത്ത് പൂമുത്ത് നൂറേ നൂറേ, ഇജാബത്ത് രാഹത്ത് സീനത്ത് പൂമുത്ത് നൂറേ നൂറേ. നിലാവദനം സലാസഫലം നബിയേ നബിയേ, മനമിലഹിതം മധുരിതമദം ഇസ്ലാം ഇസ്ലാം, മനമിലഹിതം മധുരിതമദം ഇസ്ലാം ഇസ്ലാം. കൽബ് കൊണ്ട് ജ്ഞാനം കണ്ട് കാമിലായ പൂജണ്ട്. കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മദ്ഹ് പാട്ട്, അധികാര കുരിശൻ തെളിവേ തെളിവേ തെളിവേ, അഖിലാണ്ട സൃഷ്ടി സഭവേ സഭവേ സഭവേ, അധികാര കുരിശൻ തെളിവേ തെളിവേ തെളിവേ.
കൊണ്ട് ഞാനും കണ്ട് കാമലായ പൂച്ചെണ്ട് കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മധു പാട്ട്. അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും. മർഹബായ നൂറായിനി മർഹബായ ജദ്ദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ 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 ഗുണമണിയായ റസൂലുള്ളാഹ് തനി പകരും ദുരനൂറുള്ളാഹ് ഇയ പരനബി ഹബീബുള്ളാഹ് കിരയോണ്ട് കനിയെ സല്ലല്ലാഹ് മർഹബായ നൂറൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ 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 പതിമകതുല മലരല്ലേ പരിശുദ്ധ കതിരുളി ബദുരല്ലേ പരിമല സുരബിലെ കാവല്ലേ കിരയോണ്ട് കുതുസിലെ മയിലല്ലേ മർഹബായ നൂറൈനി മർഹബായ ജദ്ദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ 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 മൗശറിൽ കനിയായോരേ മുറുവത്ത് പെടത്തുല നബിയോരേ ഫമിലത്ത് ഫസത്ത് മികച്ചോരേ ശഫാത്ത് കലീം റസൂലോരേ മർഹബായ നൂറൈനി മർഹബായ ജദ്ദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ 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 ഗുണമണിയായ റസൂലുള്ളാഹ് തനി പകരും ദുരനൂറുള്ളാഹ് ഇയ പരനബി ഹബീബുള്ളാഹ് കിരയോണ്ട് കനിയെ സല്ലല്ലാഹ് പതിമക്കതുല മലരല്ലേ പരിശുദ്ധ കതിരുളി ബദുരല്ലേ പരിമല സുരബിലെ കാവല്ലേ കിരയോണ്ട് കൊതുസില മയിലല്ലേ മർഹബായ നൂറൈനി മർഹബായ ജദ്ദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ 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 മൗശറിൽ കനിയായോരേ മുറുവത്ത് പെടത്തുല നബിയോരേ ഫമിലത്ത് ഫസത്ത് മികച്ചോരേ ശഫാത്ത് കലീം റസൂലോരേ മർഹബായ നൂറൈനി മർഹബായ ജദ്ദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ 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 ഗുണമണിയായ റസൂലുള്ളാഹ് തനി പകരം ദുരനൂറുള്ളാഹ് ഇയ പരനബി ഹബീബുള്ളാഹ് കിരയോണ്ട് കനിയെ സല്ലല്ലാഹു അസ്സലാമു അലൈക്കും. ബദറിൻകലത്തിൽ നബി തൻ പിറകിൽ അടിചേർന്നവരാ ബദരീങ്ങൾ കരുത്താനിമാനിൻ്റെ തിലക്കും വര്യം കൊണ്ട് കവചം പൊഞ്ചൊരു ശുഹദാക്കൾ അവരാണ് ബദരീങ്ങൾ. അല്ലാഹുവിൻ്റെ മഹാത്മാക്കൾ അവരാണ് ബദരീങ്ങൾ. അല്ലാഹുവിൻ്റെ മഹാത്മാക്കൾ ബദറിൻകലത്തിൽ നബി തൻ പിറകിൽ അടിചേർന്നവരാ ബദരീങ്ങൾ കരുത്താം ഇമാനിൻ്റെ തിലക്കും വര്യം കൊണ്ട് കവചം പൊഞ്ചൊരു ശുഹദാക്കൾ അവരാണ് ബദരീങ്ങൾ. അല്ലാഹുവിൻ്റെ മഹാത്മാക്കൾ അവരാണ് ബദരീങ്ങൾ. അല്ലാഹുവിൻ്റെ മഹാത്മാക്കൾ ആശ്രയം അഹദോന കൂട്ടിനായി തുരുനൂറ ഓർക്കലും ബഹജൂറ ബദരീങ്ങൾ മുന്നേറി അടിരാടി ജയം നേടി ബദറിൻകലത്തിൽ നബി തൻ പിറകിൽ അടിചേർന്നവരാ ബദരീങ്ങൾ കരുത്താനിമാനിൻ്റെ തിലക്കും വര്യം കൊണ്ട് കവചം പൊഞ്ചൊരു ശുഹദാക്കൾ അവരാണ് ബദരീങ്ങൾ. അല്ലാഹുവിൻ്റെ മഹാ
നബി തൻ പിറകിൽ അടിചേർന്നവരാ ബദരീങ്ങൾ കരുത്താമിമാനിൻ്റെ തിലക്കും വീര്യം കൊണ്ട് കവചം പഞ്ചു ശുഹദാക്കൾ അവരാണ് ബദരീങ്ങൾ അല്ലാഹുവിൻ്റെ മഹാത്മാക്കൾ അവരാണ് ബദരീങ്ങൾ അല്ലാഹുവിൻ്റെ മഹാത്മാക്കൾ. അസ്സലാമു അലൈക്കും. മുത്തായ റസൂലിൻ്റെ മിലാദിൻ്റെ മുഹിബ്ബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വേറിമാറി ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്ന്. മുത്തായ റസൂലിൻ്റെ മിലാദിൻ്റെ മുഹിബ്ബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വേറിമാറി ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്ന്. പുല്ലുഷറിനയ്യ മുകളിൽ പോയി കൂടിയാൻ റാവാണ് അൽഫലയിലും കതിറിന്മേലെ പുണ്യമുല്ലേറാവാണ്. ആമിനിയുമ്മിൽ റഹ്മത്തെട്ട പെയ്ത ഇന്നത് ദിനമാണ് ലോകരിക്കിന്നോ റഹ്മത്തായ മുത്തിൽ പിരിഞ്ഞ എന്നാണ്. മുത്തായ റസൂലിൻ്റെ മിലാദിൻ്റെ മുഹിബ്ബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വേറിമാറി ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്ന്. ഇഷ്കിന്നുള്ളിൽ മദ്ഹുന്നേറെ ലോകത്താകെ മുഴങ്ങുന്നു ഗുരുദ മൗലിദ് മജ്ലിസ് തന്നിൽ ഇഷ്കിൻ മിസ്ക് പറക്കുന്നു. അംബിരാജ ദഹ്റൻ സാലൻ ചൊല്ലുന്നു ദഫും മുട്ടി കുരണിച്ച് സന്തോഷത്തിൽ ആടുന്നു. മുത്തായ റസൂലിൻ്റെ മിലാദിൻ്റെ മുഹിബ്ബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വേറിമാറി ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്ന്. മുത്തായ റസൂലിൻ്റെ മിലാദിൻ്റെ മുഹിബ്ബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വേറിമാറി ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്ന്. അസ്സലാമു അലൈക്കും. ഹബീബിനെ കാണാൻ കുതിക്കുന്ന ഒരു പാവി പാടുന്നിതാ വിഷാദങ്ങളാലെ ഞാൻ പാടുന്ന തിരുഗേദം കേൾക്കും നബിയെ അസ്സലാം കേൾക്കും നബിയെ അസ്സലാം. കിനാവിൽ ഹബീബിനെ കാണാൻ കൊതിക്കുന്ന ഒരു പാവി പാടുന്നിതാ വിഷാദങ്ങളാലെ ഞാൻ പാടുന്ന തിരുഗേദം കേൾക്കും നബിയെ അസ്സലാം കേൾക്കും നബിയെ അസ്സലാം. ഇഷ്കിൻ്റെ തേനാരി നാലേറെയായി ഞാൻ പാടുന്നു മധുലികൾ യാ റസൂലേ. ഇഷ്കിൻ്റെ തേനാരി നാലേറെയായി ഞാൻ പാടുന്നു മധുലികൾ യാ റസൂലേ. ഇഷ്കിന്തെന്നറിയാത്ത പാവി ഞാനാണേരും തസുഖാമെന്നിൻ കനവിൽ യാ റസൂലേ. ഇന്നൽ ഖുലൂബൈല ഹബീബി തമീലു വമൈന ذلك الشاهد ودليل أما الدليل إذا ذكرت محمدا أما الدليل إذا ذكرت محمدا صارت دموع العاشقين تسيل. കിനാവിൽ ഹബീബിനെ കാണാൻ കിനാവിൽ ഹബീബിനെ കാണാൻ മധുര മദീന എൻ്റെ മനസ്സിലെ സീന മഹബൂബിൻ വീട എൻ്റെ മാശൂക്കിൻ നാടാൻ. ഇഷ്ക് രുചിക്കാൻ പാടി ഞാൻ എൻ്റെ താഹ ഇഷ്ടം ലഭിക്കാൻ തേടി ചുരി എൻ്റെ റാഹ. കഥനം നിറഞ്ഞു ഞാൻ പാടിയ നേരം കനിരോൽക്കുമ്പോൾ ആശിക്കിൻ നയനം കരളിൽ കുതിയേറി ഓർത്തു ഞാൻ ഗീതം
കേട്ടവർ വെതേറി തീർത്തല്ലു ഗീതം മധുര മദീന എൻ്റെ മനസ്സിലെ സീന മഹബൂബിൻ വീട എൻ്റെ മാഷോക്കിൻ നാട ഇന്നൽ ഖുലൂബ ഇലൽ ഹബീബി തമീലു വമൈന ذلك الشاهد ودليل أما الدليل إذا ذكرت محمدا أما الدليل إذا ذكرت محمدا صارت العاشقين تسيل كناو الحبيب കാണാൻ കിനാവിൽ ഹബീബിനെ കാണാൻ അകല മദീന അരകിൽ വരണ സീന യാ ഹബീബന കനവിലണയന സീന ത്വയ്ബ മദീന എൻ്റെ കൽബിലെത്തീന തസ്ബു ഹദീന അനകിൽ വരണ സീന ആഹിറോക്കുമ്പൊള്ളാകെ നിരാശ ആശിക് പിരിയണമെന്നാശ അവിടുത്തെ മധൂലികൾ മാത്രം പ്രതീക്ഷ അതിനായി കേതുന്നു ചുരിയമോ രക്ഷ അകല മദീന അരകിൽ വരണ സീന യാ ഹബീബന കനവിലണയന സീന ഇന്നൽ ഖുലൂബ ഇലൽ ഹബീബി തമീലു വമൈന ذلك الشاهد ودليل أما الدليل إذا ذكرت محمدا أما الدليل إذا ذكرت محمدا صارت العاشقين تسيل കിനാവിൽ ഹബീബിനെ കാണാൻ കിനാവിൽ ഹബീബിനെ കാണാൻ കൊതിക്കുന്ന ഒരു പാവി പാടുന്നിതാ വിഷാദങ്ങളാലെ ഞാൻ പാടുന്ന തിരുഗീതം കേൾക്കും നബിയെ അസ്സലാം കേൾക്കും നബിയെ അസ്സലാം ഇഷ്കിൻ്റെ തേനാരി നാലേറെയായി ഞാൻ പാടുന്നു മധുലികൾ യാ റസൂലേ ഇഷ്കിൻ്റെ തേനാരി നാലേറെയായി ഞാൻ പാടുന്നു മധുലികൾ യാ റസൂലേ ഇഷ്കിന്തെന്നറിയാത്ത പാവി ഞാനേരും തതുകാമൻ നിൻ കനവിൽ യാ റസൂലേ ഇന്നൽ ഖുലൂബ ഇലൽ ഹബീബി തമീലു വമൈന ذلك الشاهد ودليل أما الدليل إذا ذكرت محمدا أما الدليل إذا ذكرت محمدا صارت العاشقين تسيل കിനാവിൽ ഹബീബിനെ കാണാൻ കിനാവിൽ ഹബീബിനെ കാണാൻ അസ്സലാമു അലൈക്കും ചന്ദ ആരായ കാന ഭാഗ്യാന കണ്ട് ചൊല്ലോരു പേടി മനസ്സുകിൻ്റെ നദീന കണ്ട കണ്ണുകളുണ്ട് പേരെന്തും വേണ്ട അതുവേ ചന്ദ ആരായ കാന ഭാഗ്യാന കണ്ട് ചൊല്ലോരു പേടി മനസ്സുകിണ്ട് ആണിൽ ഒരു ബലച്ച നബി ഈ മനസ്സിൽ തുടിത്ത നബി ആണിൽ ഒരു ബലച്ച നബി ഈ മനസ്സിൽ തുടിത്ത നബി മണിമുത്തു മണിമുത്തു നണ്ടു നബി റഹ്മത്തുൽ കടലു നബി നല്ലോരു മനസ്സ് ചൊന്നോ സലാത്ത് എത്തേറിനണ്ടോ നബീരോ സാത്ത് അപച്ച പിരിച്ച ദൗലത്തോ കാത്ത് എത്തോണുണക്ക് ഈ മദ്ഹലാത്ത് മദീന കണ്ട കണ്ണുകളുണ്ട് ബെലന്തും വേണ്ട അതുവേ ചന്ദ ആരായ കാന ഭാഗ്യാന കൊണ്ട് ചൊല്ലോരു പേടി മനസ്സുകിണ്ട് തിരുള്ള പിരിസ തങ്ങാലെ മനസ്സ് തൊയ്ബ മദീന കാണാത്തെ കണ്ണ് തിരുള്ള പിരിസ തങ്ങാലെ മനസ്സ് തൊയ്ബ മദീന
മദീന കണ്ട കണ്ണേകൻ്റെ പേരെന്തും വേണ്ട അതുവെ ചന്ദ ആരായ കാന ഭാഗ്യാന കണ്ട് ചെല്ലാറു പേടി മനസ്സകണ്ട നണ്ടോനെ പീരോ കാണാത്തെ കണ്ണ് എന്തികണക്ക് കേക്കറ് മനസ്സ് നണ്ടോനെ പീരോ കാണാത്തെ കണ്ണ് എന്തികണക്ക് കേക്കറ് മനസ്സ് മദീന കണ്ട കണ്ണേകൻ്റെ വേറെന്തും വേണ്ട അതുവെ ചന്ദ ആരായ കാന ഭാഗ്യാന കണ്ട് ചെല്ലാറു പേടി മനസ്സകണ്ട് അസ്സലാം तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा तू अमीरे हरम मैं फ़कीर अजम तेरे गुनहर ये लब मैं तलब ही तलब तू अता ही अता तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा इलाम है जमा तेरा इलाम है जमा तेरा कुरान मामा है तेरा कुरान मामा है तेरा मिंबर तेरा हर्ष बरी मिंबर तेरा हर्ष बरी या रहमतुल लिल आलमीन तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा तू हकीकत है मैं सिर्फ एहसास हूँ तू हकीकत है मैं सिर्फ एहसास हूँ तू समंदर में भटकी हुई प्यास है तू समंदर में भटकी हुई प्यास है मेरा घर हाक पर और तेरी है गुजर मेरा घर हाक पर और तेरी है गुजर सिदरतुल मुंतहा तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा खैरुल बशर खुतबा तेरा खैरुल बशर खुतबा तेरा आवाज़ हक खुतबा तेरा आवाज़ हक खुतबा तेरा आफात तेरे शाम आई आफात तेरे शाम आई या रहमतुल लिल आलमीन तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा सलाम ಮಕ್ಕ ಮದೀನದ ತಾರೆ ಬೆಳಗಿ ಬಂದ ತಾಜರೆ ಮುತ್ತ ಪ್ರವಾದಿ ನಬಿಯರೆ ನನ್ನಯ ಪ್ರೀತಿಯ ರಾಜರೆ ನನ್ನಯ ಪ್ರೀತಿಯ ರಾಜರೆ ಲೋಕಕ್ಕೆ ರಹಮತ್ ಎಂದು ತಾ ರಸೂಲವರೆಂದು ಲೋಕಕ್ಕೆ ರಹಮತ್ ಎಂದು ತಾ ರಸೂಲವರೆಂದು ಮಕ್ಕ ಮದೀನದ ತಾರೆ ಬೆಳಗಿ ಬಂದ ತಾಜರೆ ಮುತ್ತು
ಹೃದಯವು ಮಿಡಿಯುತ್ತಿದೆ. ಮದೀನದ ರಾಜ ನಬಿಯರ ಕತೆ ಕೇಳಲು ಬಯಸಿದೆ. ಮಕ್ಕದ ಮಣ್ಣಲ್ಲಿ ಮಲಗಲು ಎಂದು ಮನವು ಬೇಲುತ್ತಿದೆ. ನಬಿಯರ ರೌಲವನ್ನು ಕಂಡಿಲ್ಲ ನನ್ನ ಈ ಕಣ್ಣು, ಮನವು ಬೇಲುತ್ತಿದೆ ಎಂದು ನಬಿಯರ ಕಾಣಲೆಂದೆಂದು. ಮಕ್ಕ ಮದೀನದ ತಾರೆ ಬೆಳಗಿ ಬಂದ ತಾಜರೆ ಮುತ್ತು ಪ್ರವಾದಿ ನಬಿಯರೇ, ನನ್ನಯ ಪ್ರೀತಿಯ ರಾಜರೇ, ನನ್ನಯ ಪ್ರೀತಿಯ ರಾಜರೇ. ಜಗದೊಡೆಯನ್ನು ಜಪಿಸುತ್ತ ನಾಮವರನ್ನು ರಚಿಸುವೆ ಪ್ರೇಮಿನ. ನನ್ನ ಹೆಸರಲ್ಲಿ ನಿಮ್ಮಯ ಹೆಸರ ಪಡೆಯಲು ಬಯಸುವೆನ. ಆಕಾಶದಲ್ಲಿ ಮಿನುಗುವ ತಾರೆ ನೋಡಲು ಮೋಹವು, ಪುಣ್ಯ ಹಬೀಬರ ರೌಲವ ಮಣ್ಣಲ್ಲಿ ಮಲಗಲು ಪ್ರೇಮವು. ಮನದಲ್ಲಿ ಪ್ರೀತಿಯ ನಿಧಿಯು ನನಗಿಲ್ಲ ಕೊನೆಯು ಇನ್ನು, ಕಾಣುವರೆಗೆ ಆ ಮಣ್ಣು. ಮಕ್ಕ ಮದೀನದ ತಾರೆ ಬೆಳಗಿ ಬಂದ ತಾಜರೆ ಮುತ್ತು ಪ್ರವಾದಿ ನಬಿಯರೇ, ನನ್ನಯ ಪ್ರೀತಿಯ ರಾಜರೇ, ನನ್ನಯ ಪ್ರೀತಿಯ ರಾಜರೇ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. अस्सलाम वालेकुम. नारे रिसाला या रसूल अल्लाह, मरहबा या मुस्तफ़ा, मरहबा या मुस्तफ़ा, मरहबा या मुस्तफ़ा, मरहबा या मुस्तफ़ा, या हबीब अल्लाह. नूर आ गया, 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 नूर आ गया. बोलो नूर आ गया, नूर आ गया, नूर आ गया, नूर आ गया. आमिना बीबी പുഞ്ചിരിച്ചു, നൂർ ആ गया. മക്ക മണ്ണിൽ നൂറിച്ചു, നൂർ ആ गया. ലോകമാകെ വൃന്ദമ പൂണ്ടു, നൂർ ആ गया. മണ്ണും മിണ്ണും സുകുർ പതിഞ്ഞു, നൂർ ആ गया. ഉകളുകളാണ് പുലകിതമാകെ പൂത്തിലഞ്ഞു ഉലകിമലാകെ, നൂർ ആ गया, നൂർ ആ गया, നൂർ ആ गया, നൂർ ആ गया. വർണ്ണമുലകും പാരിതിൽ പൂത്തിങ്കളിൽ തിര കൊണ്ടതിൽ ചാർത്തിടാൻ തിരുനൂറിനെ പൂമന്ദാസം നൂറിന. നൂർ ആ गया, നൂർ ആ गया, നൂർ ആ गया, नूर आ गया. तेरे नस्ल पाक में मंदा था नूर का, तो गहेड़ा नूर तेरा सब करारा नूर का. नूर आ गया, नूर आ गया, नूर आ गया, नूर आ गया. ആരാശിതീങ്ങൾ ഓതുകിൽ ആനന്ദരാഗം പൂത്തലിൽ അല്ലാമിനിൽ ചാർത്തിടാൻ ആലംബമേ നബി നൂർ ദേ. ലബ്ബൈക് ലബ്ബൈക് ലബ്ബൈക യാ റസൂലല്ലാഹ്, ലബ്ബൈക് ലബ്ബൈക് ലബ്ബൈക യാ ഹബീബല്ലാഹ്, ലബ്ബൈക് ലബ്ബൈക് ലബ്ബൈക യാ റസൂലല്ലാഹ്, ലബ്ബൈക് ലബ്ബൈക് ലബ്ബൈക യാ ഹബീബല്ലാഹ്. नूर वाला आया ए नूर लेकर आया ए नूर वाला आया ए नूर लेकर आया ए. सारे आलम में दिल को कैसा नूर छाया है. अस्सलातु वस्सलामु अलैका या रसूल अल्लाह, अस्सलातु वस्सलामु अलैका या हबीब अल्लाह. नूर वाला आया ए नूर लेकर आया ए नूर वाला आया ए नूर लेकर आया ए. सारे आलम में देखो कैसा नूर छाया है. नूर आ गया,
तेरे चिल्म लेके जाएंगे, जब तलके चांद तेरे चिल्म ले जाएंगे। मरहबा या मुस्तफा, मरहबा या मुस्तफा, मरहबा या मुर्तज़ा, सल्ली अला जम्बो। अस्सलातु वस्सलामु अलैका या रसूल अल्लाह, अस्सलातु वस्सलामु अलैका या हबीब अल्लाह। नूर वाला आया ए नूर लेकर आया ए नूर वाला आया ए नूर लेकर आया ए। सारे आलम में देखो कैसा नूर छाया है। अस्सलातु वस्सलामु अलैका या रसूल अल्लाह, अस्सलातु वस्सलामु अलैका या हबीब अल्लाह, अस्सलातु वस्सलामु अलैका या रसूल अल्लाह, अस्सलातु वस्सलामु अलैका या हबीब अल्लाह। नूर आ गया, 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 नूर आ गया। बोलो नूर आ गया, नूर आ गया, नूर आ गया, नूर आ गया। आमिना बीबी പുഞ്ചിരിച്ചു നൂർ ആ गया, മക്ക മണ്ണിൽ നൂർ ഉദിച്ചു നൂർ ആ गया, ലോകമാകെ വൃന്ദമ പൂണ്ടു നൂർ ആ गया, മണ്ണും മിണ്ണും ശുക്ർ പതിഞ്ഞു നൂർ ആ गया, ഉകലുകളാണ് പുലകിതമാകെ പൂത്തിലഞ്ഞ ഉലകിതമാകെ നൂർ ആ गया, നൂർ ആ गया, നൂർ ആ गया, नूर आ गया। लब्बे लब्बे लब्बैक या रसूल अल्लाह, लब्बे लब्बे लब्बैक या हबीब अल्लाह, लब्बे लब्बे लब्बैक या रसूल अल्लाह, लब्बे लब्बे लब्बैक या हबीब अल्लाह। नूर वाला आया ए नूर लेकर आया ए नूर वाला आया ए नूर लेकर आया ए। सारे आलम में देखो कैसा नूर छाया है। अस्सलातु वस्सलामु अलैका या रसूल अल्लाह, अस्सलातु वस्सलामु अलैका या हबीब अल्लाह। नूर आ गया, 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 नूर आ गया। बोलो नूर आ गया, नूर आ गया, नूर आ गया, नूर आ गया। अस्सलामु अलैकुम। ദൂരെ ദൂരെ വാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരങ്ങൾ പതിമക്കത്തൊളി മുറ്റി മദീന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ മർഹബ വിളിക്കുന്നുണ്ടേ. ആകം കുത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത് മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക് അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത് നിലാവുദിച്ചേ മുത്തിൻ ദൂരെ ദൂരെ വാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരങ്ങൾ പതിമക്കത്തൊളി മുറ്റി മദീന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ മർഹബ വിളിക്കുന്നുണ്ടേ. ആകം കുത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത് മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക് അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത് നിലാവുദിച്ചേ മുത്തിൻ നിലാവുദിച്ചേ. അജിവാമരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ് ഇബ്ലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. അജിവാമരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ് ഇബ്ലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. നബിയോരെ തിരുജന്മ പിറവിയിൽ താരം മത് കൊതി തിളങ്ങിടുന്നേ. തങ്ങളെ തളിർമുല്ല കടലിൽ തിര കൊടുത്തവരോ തഴുകുന്ന കുളി തന്നിൽ തടകി വിട്ടവരോ തെളിയുന്ന ബദരിൽ ചിരി മറച്ചവരോ തോരാ മഴ പോലെ പുണരുന്നോരേ ഈരാമഴവില്ലായി പടർന്നവരേ
തിരുനബി വരമൊന്ന് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ. പതിയെ സ്തുതി മൊഴി മഹമൂദിൽ തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ. മണിമുത്തിൻ മധുകൾ ഉരത്തുവാൻ പുലരും വരെ നിങ്ങളിരിക്കില്ലേ. കുതിയാൽ മിഴി രണ്ടും അടയുവാൻ ഒരുങ്ങുമ്പോൾ പലരും നബിയോരെ കണ്ടില്ലേ. തിരുനബി വരമൊന്ന് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ. പതിയെ സ്തുതി മൊഴി മഹമൂദിൽ തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ. അശരീങ്ങൾക്ക് മത്സരമാ ഖാതിമായ റസൂലിൽ ജന്മവുമാ. ആശ പെരുന്നാടെന്ത് സുന്ദരമാ, ആശ പൂത്ത് നിറഞ്ഞൊരുത്സവമാ. പൂലിതും മാലയും തിളങ്ങുന്നേ, നല്ല മതിന്റെ കാഹളം മുഴങ്ങുന്നേ. മസ്ജിദും മസ്കനും വിളങ്ങുന്നേ, നല്ല മജ്‌ലിസ് ദഫിൽ തുടങ്ങുന്നേ. പൂലിതും മാലയും തിളങ്ങുന്നേ, നല്ല മതിന്റെ കാഹളം മുഴങ്ങുന്നേ. മസ്ജിദും മസ്കനും വിളങ്ങുന്നേ, നല്ല മജ്‌ലിസ് ദഫിൽ തുടങ്ങുന്നേ. ആശിഖീങ്ങൾക്കിന്ന് മത്സരമാ ഖാതിമായ റസൂലിൽ ജന്മവുമാ. ആശ പെരുന്നാടെന്ത് സുന്ദരമാ, ആശ പൂത്തി നിറഞ്ഞൊരുത്സവമാ. സത്യത്തിൻ തിരികത്തി തങ്കത്തിങ്കൾ നബിയെത്തി സ്നേഹത്തിൻ മധുമാല ചാർത്തി. നല്ല സഹനത്തിൽ സമമില്ല സ്വരരസ സഹോദര്യം സർവരിൽ സൗമ്യമായി ചാർത്തി. ഇമ്പമുള്ള അനുകമ്പ മുമ്പിൽ വന്നവർ നേടുന്നേ, അമ്പിയ മുമ്പരും അമ്പിളി പോലെ വിളങ്ങുന്നേ. വമ്പിലിരമ്പിയ വമ്പന്മാര് വിതുമ്പുന്നേ, കൊമ്പുകളൊടിഞ്ഞിട്ട് മുമ്പരമിട്ട് ചിലമ്പുന്നേ. വന്നെത്തി മേലെ തട്ട് പൊളിഞ്ഞവർ താഴെ റസൂലിൻ മുമ്പത്തി ഇനി തൊട്ട് തലോടിട്ടൊത്ത ശാദമൊഴിഞ്ഞെത്തി. പിന്നെ ജീവൻ വരെ കൊടുക്കുവാനൊത്ത എടുത്തു വെച്ച സ്വത്ത അടുത്തിരുന്ന മുത്തം തിരുനബി ഇഷ്ടം മധുമതിയെത്തുന്നേ. തമ്മിൽ തഴുകിയും തലോടിയും മിന്നുന്നേ, നന്മ പെരുത്തിട്ട് പൊരുത്തത്തിലെത്തുന്നേ. കർമ്മപാദങ്ങളിൽ കനിവൊത്ത് വേദകളിൽ നബിയൊത്ത്. സത്യത്തിൻ തിരികത്തി തങ്കത്തിങ്കൾ നബിയെത്തി സ്നേഹത്തിൻ മധുമാല ചാർത്തി. നല്ല സഹനത്തിൽ സമമില്ല സ്വരരസ സഹോദര്യം സർവരിൽ സൗമ്യമായി ചാർത്തി. അഷ്റഫുൽ ഖൽഖ് മാറക്കല്ലേ, അർശിന്റെ ചുവടെ ഇരുത്തില്ലേ. അത്ഭുത പാനത്തരികിലണഞ്ഞ മുഖം തിരിക്കല്ലേ. അഹദിൻ സ്വർഗത്തരുണികളൊപ്പം മദീന വിധി തരുകില്ലേ, വിധി തരുകില്ലേ. അഷ്റഫുൽ ഖൽഖ് മാറക്കല്ലേ, അർശിന്റെ ചുവടെ ഇരുത്തില്ലേ. അത്ഭുത പാനത്തരികിലണഞ്ഞ മുഖം തിരിക്കല്ലേ. അഹദിൻ സ്വർഗത്തരുണികളൊപ്പം മദീന വിധി തരുകില്ലേ, വിധി തരുകില്ലേ, വിധി തരുകില്ലേ, വിധി തരുകില്ലേ. ത്വാഹ നബി നബി നിലാവ് നൂറ് ഉദാനിധി ഹരം പൂവ്. നബി നബി നിലാവ് നൂറ് ഉദാനിധി ഹരം പൂവ്. എന്താരച്ചാരത്തെ ത്വാഹ എന്തഴകെന്നോ, ചെമ്മാനച്ചേലുള്ള പൂങ്കാവെന്തജവെന്നോ. കിനാവ് തന്നില്ല, മദീന കണ്ടില്ല. കിനാവ് തന്നില്ല, മദീന കണ്ടില്ല. നബി നബി നിലാവ് നൂറ് ഉദാനിധി ഹരം പൂവ്. നബി നബി നിലാവ് നൂറ് ഉദാനിധി ഹരം പൂവ്. ആലമില്ലാരാവിൽ ചിന്തിടും നീലരാവിൽ. ആലമില്ലാരാവിൽ ചിന്തിടും നീല
രാവിൽ പുഞ്ചിരിച്ചൊരു നേരത്ത് 1000 കമരരികത്ത് പുഞ്ചിരിച്ചൊരു നേരത്ത് 1000 കമരരികത്ത് ഇലാഹ് തന്നുള്ള ജീവേ ആമീനബി തന്റെ മോനെ മാനത്ത മാലാകമാരെ ആനന്ദം കൊള്ളിച്ച വീവേ നബി നബി നിലാവ് നൂറ് ഉദാനിധി ഹരം പൂവ് നബി നബി നിലാവ് നൂറ് ഉദാനിധി ഹരം പൂവ് എന്നും എഴുതും കിതാബിലെ മുഹബത്താണി ലെങ്കും ബദറിൻ മദ്ഹിലെ ഇസ്മത്താണി രതിനം പഠിച്ചതാണോ ആവദനം മുറഞ്ഞ തേനോ മധുരം നിറഞ്ഞ ഭവനം ഇന്നിവനിൽ തുറന്ന് തരുമോ യാ ഹാത്തിം യാ നബി പുതിയ മതി യാ ഹാത്തിം യാ നബി പുതിയ മതി നബി നബി നിലാവ് നൂറ് ഉദാനിധി ഹരം പൂവ് നബി നബി നിലാവ് നൂറ് ഉദാനിധി ഹരം പൂവ് ജന്നത്തിലെ പ്രഭാവം സുന്നത്തിലെ പ്രകാശം
அழகேறும் ரோசா ரோசா அழகேறும் ரோசா அழகேறும் ரோசா ரோசா அழகேறும் ரோசா அல்லாஹ் அம்பிய ராஜசிரோமணியாயே பூமோலே பாத்திமா அழகேறும் ரோசா ரோசா அழகேறும் ரோசா அழகேறும் ரோசா ரோசா அழகேறும் ரோசா ஏது வல்லம் தேர்ந்தொரு சித்தம் பாத்திமா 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 ஏது வல்லம் தேர்ந்தொரு சித்தம் பாத்திமா பாத்திமா அலிபுலி தங்கள் கிளையாய் மனவாட்டி பாத்திமா அழகேறும் ரோசா ரோசா அழகேறும் ரோசா ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരങ്ങൾ അതിമക്കത്തൊളി മുത്തി മതിയിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ മർഹബ വിളിക്കുന്നുണ്ടേ ആകം കുത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത് മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക് അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത് നിലാവൂതിച്ചേ മുത്തിൻ നിലാവൂതിച്ചേ അജിവാമരങ്ങൾ സ്വലാത്തി ചൊല്ലി കാത്തിരുന്നൊരു രാവ് ഇബ്ലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ് നിലവിളിച്ചോടി വരും രാവ് അജുവാമരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ് ഇബ്ലീസന്റെ കടാഹം മുഴുവൻ ഇലവിളിച്ചോടി വരും രാവ് ഇലവിളിച്ചോടി വരും രാവ് നബിയോരെ തിരുജന്മ പിറവിയിൽ താരം മത് കൊതി തിളങ്ങിടുന്നേ തങ്ങളെ തളിർമുല്ലക്കടലിൽ തിര കൊടുത്തവരോ തഴുകുന്ന കുളി തന്നെ തടകി വിട്ടവരോ എളിയുന്ന ബദരിൽ ചിരി മറച്ചവരോ തോരാ മഴ പോലെ പുണരുന്നോരേ മഴവില്ലായി പടർന്നവരേ പ്രിയരെ തിരുനബി വരമൊന്ന് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ പതിയെ സ്തുതി മൊഴി മഹമൂദിൽ തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ മണിമുത്തിൻ മധുകൾ ഉരത്തുവാൻ പുലരും വരെ നിങ്ങളിരിക്കില്ലേ കുതിയാൽ മിഴി രണ്ടും അടയുവാൻ ഒരുങ്ങുമ്പോൾ പലരും നബിയോരെ കണ്ടില്ലേ തിരുനബി വരമൊന്ന് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ പതിയെ സ്തുതി മൊഴി മഹമൂദിൽ തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ അശരീങ്ങൾക്ക് മത്സരമാ ഖാതിമായ റസൂലിൽ ജന്മവുമാ ആശ പെരുന്നാളെന്ത് സുന്ദരമാ ആശ പൂത്ത് നിറഞ്ഞൊരുത്സവമാ പൂലിതും മാലയും തിളങ്ങുന്നേ നല്ല മതിന്റെ കാഹളം മുഴങ്ങുന്നേ മരുഭൂമിയിൽ പെയ്ത മഴയായിടാൻ കണ്ണീ ഹിമപാളിയാൽ കുളിരോർമകൾ നെഞ്ചിനുള്ളിക്കൊണ്ടേ ഇഷ്കി കൂർത്തുരം പ്രേമകാവ്യമാണേ മുക്തിത്വാകനൂ മക്കത്തെ കുന്നിന്റെ ചോട്ടില് ഒറ്റക്ക് നീലയാ
അകതിന്റെ വിളിയാളം കാട്ടില് കഴുകുന്നു നദിയൊരു ചേരില് മക്കത്തെ കുഞ്ഞിന്റെ ചോട്ടില് ഒറ്റക്കല്ലിയാറ്റല് അകതിന്റെ വിളിയാളം കാട്ടില് കഴുകുന്നു നദിയൊരു ചേരില് ബദലി തിരുമലവേ മുഹബത്തിൻ കനിമഴയേ അതരമിലൊഴുകി വരും ഹിറയുടെ മതമൊഴിയേ കിസ്മത്തി കരയോളം അരുണിക്കുറയായതേ കടലോളം കൈവെള്ളം കിസ്സത്തിൻ നജവായതേ നെഞ്ചിനുള്ളിൽ കൊണ്ട് ഇഷ്കിൽ കോർത്തുരമ്പ് പ്രേമ കാവ്യമാണ് മുത്ത് ത്വാഹനൂരേ നാളെ കിതാബിന്റെ കയ്യില് നൽകുമ്പോ കൈകൊണ്ടുള്ളില് ചിരിയോടെ ചാരദൂതന് കരയുന്നു കബറത്തിൻ കൂട്ടല് നാളെ കിതാബിന്റെ കയ്യില് നൽകുമ്പോ കൈകൊണ്ടുള്ളില് ചിരിയോടെ ചാരദൂതന് കരയുന്നു കബറത്തിൻ കൂട്ടല് സീതരത്തിൻ കടലരികെ മരുതകും വിരിച്ചവരെ കുരിക്കുന്നു ഹൗഹരികെ പ്രണയത്തിൻ കടലകമേ ഉമ്മത്തി നെഞ്ചിനുള്ളിൽ കൊണ്ട് ഇഷ്കിൽ കോർത്തുരമ്പ് പ്രേമ കാവ്യമാണ് മുത്ത് ത്വാവനൂരേ മരുഭൂമിയിൽ പെയ്ത മഴയായിടാൻ കണ്ണിൽ ഹിമപാലിയാൽ നീയ കുളിരോർമകൾ നെഞ്ചിനുള്ളിൽ കൊണ്ട് ഇഷ്കിൽ കോർത്തുരമ്പ് പ്രേമ കാവ്യമാണ് മുത്ത് ത്വാവനൂരേ اتبع على اتبع دور يمين دور يمين دور يمين دور يمين ارفع ارلي اوصل ارسل كشكل وقف البصر اجلس قم اجلس قم على اتبع على اتبع دور يمين دور يمين دور يمين دور يمين أقبل يا أرسل أقبل يا أرسل أقبل يا أرسل ارفع أرلي أوصل أرسل اثنين طرف على اتبع على اتبع سر في صف
اتبع ألا اتبع أهلا اتبع إرفع أرنب أوصل أرشد شيرو ألا اتبع ألا اتبع ختم तेरा कहवा तेरे मताबा या रसूल अल्लाह तेरा कहवा तेरे मताबा या रसूल अल्लाह तेरा मिलाद लैकुना मताबा या रसूल अल्लाह मिलावो या रसूल अल्लाह मताबा या रसूल अल्लाह मिलावो या रसूल अल्लाह अजमीर जाने वाले मेरा सलाम अजमीर जाने वाले मेरा सलाम कहना मेरा सलाम कहना अजमीर वाले राजा मोइनुद्दीन ख्वाजा अजमीर वाले राजा मोइनुद्दीन ख्वाजा अजमीर वाले राजा अरबी मिलाद के जा अरबी वाली सिराजा अरबी मिलाद के जा शेख मोहिद्दीन ख्वाजा अजमीर वाले राजा मोइनुद्दीन ख्वाजा अजमीर वाले राजा ख्वाजा ख्वाजा अजमीर ख्वाजा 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 अजमीर ख्वाजा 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 अजमीर ख्वाजा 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 अजमीर ख्वाजा शेख मोहिद्दीन ख्वाजा अजमीर वाले राजा मोइनुद्दीन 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 ख्वाजा अजमीर वाले राजा हुजूर आ गई है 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 फलक के नज़ारों जमी में बहारों फलक के नज़ारों जमी के बहारों सफीने मनारो हुजूर आ गई है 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 उठो अंके मारो चलो रे ज़हारो उठो अंके मारो चलो रे ज़हारो सफीने मनारो हुजूर आ गई है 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 नूर वाला आया है नूर लेकर जाया है सारे वाला लेकर नूरों के सनूर जाया है अस्सलातु वस्सलामु अलैका या रसूल अल्लाह अस्सलातु वस्सलामु अलैका या हबीब अल्लाह नूर वाला आया
रिमझिम रिमझिम रहमत बरसे रिमझिम रिमझिम रहमत बरसे रिमझिम रिमझिम रहमत बरसे रिमझिम रिमझिम रहमत बरसे यारी कसम अल्लाह की मेरा ख्वाजा की रंगना अल्लाह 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 रिमझिम रिमझिम रहमत बरसे रिमझिम रिमझिम रहमत बरसे रिमझिम रिमझिम रहमत बरसे यारी कसम अल्लाह की मेरा ख्वाजा की रंगना अल्लाह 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 ख्वाजा की रंगना अल्लाह अल्लाह सरकार की आमद मरहबा दिलदार की आमद मरहबा सोने की आमद मरहबा मत्ते की आमद मरहबा मदनी की आमद मरहबा प्यारे की आमद मरहबा हुजूर की आमद मरहबा सच्चे की आमद मरहबा हुजूर की आमद मरहबा नूर की आमद मरहबा सब मिलकर बोलो मरहबा मरहबा फुकारा या रसूल अल्लाह या हबीब अल्लाह फुकारा या रसूल अल्लाह या हबीब अल्लाह उसकी करम के सब है भिखारी क्या राजा महाराजा है क्या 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 महाराजा है क्या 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 महाराजा है कुर्सी पर कोई भी बैठे राजा तो मेरा ख्वाजा है राजा तो मेरा ख्वाजा है सरे हिंद का ए राजा मेरा ख्वाजा महाराजा सरे हिंद का ए राजा मेरा ख्वाजा महाराजा इधर कलाल लाल तम सदर कलाल इधर कलाल लाल तम सदर कलाल शख्स रामीन मोहम्मद की आल शख्स रामीन मोहम्मद की आल दीवाना के बात का फिर मलाल कुर्सी पर बोलो कोई भी बैठे राजा तो मेरा ख्वाजा है राजा तो मेरा ख्वाजा है प्यारा ने सुने कभी सबने किया ले प्यारा ने सुने कभी सबने किया ले प्यारा ने सुने कभी सबने किया ले प्यारा मेरा प्यारा मेरा प्यारा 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 आ प्यारा वही तो प्यारा इनका राजा है प्यारा ने सुने कभी सबने किया ले प्यारा ने सुने कभी सबने किया ले संजर वाला पीर मेरा संजर वाला पीर मेरा संजर वाला पीर मेरा संजर वाला पीर मेरा सैयदर कलाल संजर वाला पीर मेरा सैयदर कलाल कुर्सी पर बोलो कोई भी बैठे राजा तो मेरा ख्वाजा है राजा तो मेरा ख्वाजा है राजा तो मेरा ख्वाजा है तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा इल्हाम ए जामा तेरा इल्हाम ए जामा तेरा कुरानी मामा मुट्टे तेरा कुरानी मामा मुट्टे तेरा मिंबर तेरा अर्शे बए मिंबर तेरा अर्शे बए या रहमतुल लिल आलमीन आलमीन तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा तू कुजा मन कुजा പ്രസിദ്ധി നേടിയിരിക്കുകയാണ്. ആ ഒരു പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഇവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലസീന
صلوا عليه وسلموا تسليما اللهم وسلم وسلم وبارك عليه الحمد لله شيء من عدمه ثم الصلاة على مهتان في القدم مولاي صل وسلم دائما أبدا على حبيبك آمين تذكر جيران بسلام فكيف تنكر بعد ما شهد به عليك دمنا فالسلم مولاي صل وسلم دائما أبدا على حبيبك بالملك كلهم فأثبت الوجد هدي أبرات والله مثل البار على خديك والأنامين أمسارا طيف من هو فارقني والحب يا تاريخ لذاتي للألم يا لائمي في هوى عذري معذرة مني إليك ولو أستفتى تلومي مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم فاصرف هواها زينت واليوم إن الهوى ما تولى اسمي أو يسمي ورائي وهي الفئة شائمة وإني السادات المرأة فلا تسمي كم حسنت لذة للمرء قاتلة حيث لم تأتي الناس ما في نسمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم نور بلد أمينة مسكين منبستانا مصباح نور نبينا الصلاة على النبي والسلام على الرسول الشفيع الأبدال والحبيب العالمين പറും പറവകളി വിടവരോ പറക്കാൻ ജനാ തരോ പറും പറവകളി വിടവരോ പറക്കാൻ ജനാ തരോ ബേജാർ പരായാ ബാക്കി ലടലടാന ബേജാർ പരായാ ബാക്കി ലടലടാന അസ്സലാത്തു അലൻ നബി والسلام على الرسول الشفيع الأبدال والحبيب العالمين എൻ മൗത്ത് സകറാത്ത് എടം ഖബറിലുൽ മത്ത് എൻ മൗത്ത് സകറാത്ത് എടം ഖബറിലുൽ മത്ത് എടങ്ങേറി ഖിയാമത്ത് നാല് മദീനത്ത് എടങ്ങേറി ഖിയാമത്ത് എന്നാലും മദീനത്ത് ഈ നൽമിൽ കൂട്ടത് കൊണ്ട് ഇസ്കിൽ കമാൽ കൊണ്ട് ബദറുൽ കമാൽ കണ്ട് മൗതാകനം കൊതിയുണ്ട് ഈ നൽമിൽ കൂട്ടത് കൊണ്ട് ഇസ്കിൽ കമാൽ കൊണ്ട് ബദറുൽ കമാൽ കണ്ട് മൗതാകനം കൊതിയുണ്ട് അസ്സലാത്തു അലൻ നബി والسلام على الرسول الشفيع الأبدال والحبيب العالمين أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبدال والحبيب العالمين أنت أم أم أبو ما رأينا فيهما مثل أرسلك قط يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبدال والحبيب العالمين أنت منزينا غدا من شفقتك الصفا من لنا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبدال والحبيب العالمين ارتقبت على الغدا غير أسر وغدا لك أشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبدال والحبيب العالمين إننا نرجو إليك زي حولك للغدا يوم نشر كتابي يا سيدي خير النبي السلام
الصلاة على النبي والسلام على الرسول الشفيع الأبطال والحبيب العالمين ಇಂಪಾದಗಾನ ಬದುಕನ್ನೆ ಬದಲಿಸುವ ಸೊಗಸಾದಗಾನ ಬಲದೂರ ತಲಿಸುವ ಮದೀನಾದ ಗಾನ ನನಗೀಗ ಬೇಕಿದೆ ನವಿರಾದ ಗಾನ ಕಣ್ಮನವ ಸೆಳೆಯುವ ಇಂಪಾದ ಗಾನ ಬದುಕನ್ನೆ ಬದಲಿಸುವ ಸೊಗಸಾದ ಗಾನ ಬಲದೂರ ತಲಿಸುವ ಮದೀನಾದ ಗಾನ ಮಿಸಿರಿನಲ್ಲಿ ಬೇರುವ ನನಗೆ ತಂಪಾದ ಗಾನ ನನಗೀಗ ಬೇಕಿದೆ ನವಿರಾದ ಗಾನ ಕಣ್ಮನವ ಸೆಳೆಯುವ ಇಂಪಾದ ಗಾನ ಬದುಕನ್ನೆ ಬದಲಿಸುವ ಸೊಗಸಾದ ಗಾನ ಬಲದೂರ ತಲುಪಿಸುವ ಮದೀನಾದ ಗಾನ ಎದೆಯೋರ ಸುಲ್ತಾನ ಕನಸಲ್ಲಿ ಬಂದಾಗ ಅದ ನೋಡಿ ಬೆರಗಿಂದ ನಾನಲ್ಲಿ ನಿಂತಾಗ ಎದೆಯೋರ ಸುಲ್ತಾನ ಕನಸಲ್ಲಿ ಬಂದಾಗ ಅದ ನೋಡಿ ಬೆರಗಿಂದ ನಾನಲ್ಲಿ ನಿಂತಾಗ ಎದ ಬಡಿತವಿಲ್ಲ ನನಗೆ ಜೋರಾಗಿ ಕೇಳಿದೆ ಅದು ನಿಲ್ಲ ಮೊನ್ನೆ ಒಮ್ಮೆ ಅಲ್ಲಿ ಹೋಗಬೇಕಿದೆ ನನಗೀಗ ಬೇಕಿದೆ ನವಿರಾದ ಗಾನ ಕಣ್ಮನವ ಸೆಳೆಯುವ ಇಂಪಾದ ಗಾನ ಬದುಕನ್ನೆ ಬದಲಿಸುವ ಸೊಗಸಾದ ಗಾನ ಬಲದೂರ ತಲುಪಿಸುವ ಮದೀನಾದ ಗಾನ ನೂರುನ್ ಅಲ ನೂರ್ ಯಾ ರಸೂಲಲ್ಲಾಹ್ ನೂರುನ್ ಅಲ ನೂರ್ ಯಾ ಹಬೀಬಲ್ಲಾಹ್ ನೂರ್ ಆ ಗಯಾ गमारे नूर आ गया बोलो नूर आ गया लब्बैक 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 या रसूल अल्लाह लब्बैक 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 या हबीब अल्लाह लब्बैक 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 या रसूल अल्लाह लब्बैक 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 या हबीब अल्लाह മഞ്ഞും മലയും മലവില്ലും മണിമാണിക്കത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്ത് റസൂലീന പൊന്നും പവിലും പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തമാട്ടിയ ബഹരല മുഴുവൻ ബദുരിന്നൂരിൻ മധുകളോദിത്തുയരുമ്പോൾ മയില മധുരിമ മധുകനമെല്ലാം മലമലയായി പൊതിയുമ്പോൾ അജരകുലകിലം ഖദീജ റസൂലിൻ ചുവടടി മുത്തി മനക്കുമ്പോൾ ചിരതയും ഉയരും പരവിൻ ഹരമിൻ ചരിതമതോതി പാരുമ്പോൾ ആ ചരിതത്തോപ്പിൽ മിമ്പരിരിപ്പുണ്ട് ആ മിമ്പരിനുള്ളിൽ പൊട്ടിയ കൽബുണ്ട് ആ പൊട്ടിയ കൽബത് മുത്തിയ മുത്തിരി മുത്തിയ തടിയുണ്ട് അത് മിത്തും സ്വർഗത്തെട്ടും ദറജത്തും ഫൈലമുറ്റും അതിനൊട്ടും യോഗ്യതയില്ലാന്നിട്ടും നിറ്റം പാപത് മുട്ടും നീട്ടം തിട്ടം പൂമനമെത്തും കൊതിയുണ്ട് അല്ലാഹുവിൻ്റെ വെട്ടകത്ത് കടക്കും നിജമുണ്ട് മഞ്ഞും മലയും മലവില്ലും മണിമാണിക്കത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്ത് റസൂലീന പൊന്നും പവിലും
കാവിലും പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാട്ടിയ ബീബീന. ഒക്കത്തെ ചബലുകൾ കീടുകീടുത്ത് ചത്തരും ഉമറിന്റെ വരവെടുത്ത് ഒക്കത്തെ മുഹമ്മദ് ശിരസെടുത്ത് ഇക്കയിൽ കൊണ്ടുവരും എന്ന് കരുതിട്ട് ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാരണ കയ്യില് ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാരണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാലേ അങ്ങരികില്ലേ അങ്ങേ നാട്ടിലെ രാജാവല്ലേ അങ്ങ് വരും നാരണയില്ല രാജതിരാജെന്നോ. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായ യൂസുഫ് വരവായി നല്ല യൂസുഫ് നബി തന്നെ അഴകിന്റെ വഴിയിൽ ഒലിവായി നിറവായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായ യൂസുഫ് വരവായി നല്ല യൂസുഫ് നബി തന്നെ അഴകിന്റെ വഴിയിൽ ഒലിവായി നിറവായി. മാണിക്യമലരായ പൂവേ മഹദിയാം ഖദീജ ബീബേ മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരേ വിലസിടുന്നാരേ. മാണിക്യമലരായ പൂവേ മഹദിയാം ഖദീജ ബീബേ മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരേ വിലസിടുന്നാരേ. ആട്ടൽ നബിയുടെ മകൾ ഫാത്തിമ അലി ഹൈദരിൻ പ്രിയ വിടർ ഫാത്തിമ ആശിച്ചോരുമ ഭയം തിന്നുവാൻ അത് പൂമാരനോട് പറഞ്ഞു വാങ്ങാൻ. ആട്ടൽ നബിയുടെ മകൾ ഫാത്തിമ അലി ഹൈദരിൻ പ്രിയ വിടർ ഫാത്തിമ ആശിച്ചോരുമ ഭയം തിന്നുവാൻ അത് പൂമാരനോട് പറഞ്ഞു വാങ്ങാൻ. ഗുണമനിയായ റസൂലുള്ളാഹ് അലി പകരം ഗുരുനൂറുള്ളാഹ് യബല നബിയ ഹബീബുള്ളാഹ് ഇറയോന്റെ കനിയെ സല്ലല്ലാഹ്. ഗുണമനിയായ റസൂലുള്ളാഹ് അലി പകരം ഗുരുനൂറുള്ളാഹ് യബല നബിയ ഹബീബുള്ളാഹ് ഇറയോന്റെ കനിയെ സല്ലല്ലാഹ്. പാടി ബിലാൽ എന്ന പൂങ്കുയിലെ പണ്ട് പാവന ദീനിന്റെ നിശലേ പരികരും കുഫർ കൂട്ടത്തിലെ പൊന്ന കാലിമത്തുറപ്പിച്ച പൂങ്കരലേ. പാടി ബിലാൽ എന്ന പൂങ്കുയിലെ പണ്ട് പാവന ദീനിന്റെ നിശലേ പരികരും കുഫർ കൂട്ടത്തിലെ പൊന്ന കാലിമത്തുറപ്പിച്ച പൂങ്കരലേ. സുന്ദരാനാലല്ലേ ഇന്നിതാ മീലാദല്ലേ അമ്പിളി സന്തോഷ പുഞ്ചിരി തൂകിന്ന് ആരംഭ പോയി നിന്ന് മരബാ പാടിടട്ടെ മരബാ നൂറൈനി മരബാ ജദൽ ഹുസൈനി. സുന്ദരാനാലല്ലേ എന്നിതാ മീലാദല്ലേ അമ്പിളി സന്തോഷ പുഞ്ചിരി തൂകിന്ന് ആരംഭ പോയി നിന്ന് മരബാ പാടിടട്ടെ മരബാ നൂറൈനി മരബാ ജദൽ ഹുസൈനി. ഗിലിയേ ദിക്ർവാലി ഗിലിയേ സുബൈക്ക് മിനാരത്ത് വലം വെച്ച് പരക്കുന്ന ദിക്ർവാടി കിളിയേ നില്ല നീല നീലാനൊട്ടൊരാകാശത്തിന്റെ അപ്പുറത്തിൽ സുബർഗത്തിൽ അതിർപ്പങ്ങൾ കാണുന്നുണ്ട് ചെല്ല് അതിർപ്പങ്ങൾ കാണുന്നുണ്ട് ചെല്ല് കിളിയേ ദിക്ർവാടി കിളിയേ സുബൈക്ക് മിനാരത്ത് വലം വെച്ച് പരക്കുന്ന ദിക്ർവാടി കിളിയേ നില്ല നീല നീലാനൊട്ടൊരാകാശത്തിന്റെ അപ്പുറത്തിൽ സുബർഗത്തിൽ അതിർപ്പങ്ങൾ കാണുന്നുണ്ട് ചെല്ല്. سلبي وبابا والبتول المستطابة والنبي ثم الصحابة فأساد ومجابا صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي سلم وسلم
خطب أحمد بكرا ونما منه شبابا صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صل وسلم. ಎರಡು ದಿವಸದ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಬಹಳಷ್ಟು ವಿದ್ಯಾರ್ಥಿಗಳು ನಮ್ಮ ಜೊತೆ ತಮ್ಮ ಪ್ರತಿಭೆಯನ್ನು ಪ್ರದರ್ಶನ ಮಾಡಿ ಎಲ್ಲರನ್ನು ಕೂಡ ಒಂದು ಒಳ್ಳೆಯ ರೀತಿಯ ಕಾರ್ಯಕ್ರಮವಾಗಿ ಮೂಡಿ ಬರಲು ತಮ್ಮೊಂದಿಗೆ ಸಹಕರಿಸಿದ್ದಾರೆ. ಈಗ ನಾವು ಕಾರ್ಯಕ್ರಮದ ಕೊನೆಯ ಹಂತಕ್ಕೆ ಬರ್ತಾ ಇದ್ದೇವೆ. ಇನ್ನು ಮುಂದೆ ಸಭಾ ಕಾರ್ಯಕ್ರಮ. ರಹಮಾನ್ ಜುಮಾ ಮಸೀದಿಯ ಅಧ್ಯಕ್ಷರು ಜಮಿಯತ್ ಉಲಮಾ ಸಂಸ್ಥೆಯ ಗೌರವಾಧ್ಯಕ್ಷರಾದಂತಹ ಪಿ ಅಬ್ದುಲ್ ಹಮೀದ್ ಪಜೀರ್ ಅವರು ದಯವಿಟ್ಟು ವೇದಿಕೆಗೆ ಬರಬೇಕಾಗಿ ವಿನಂತಿ. ಹಾಗೇನೆ ರಹಮಾನ್ ಜುಮಾ ಮಸೀದಿಯ ಆಡಳಿತ ಮಂಡಳಿಯ ಎಲ್ಲ ಸದಸ್ಯರು, ಪಜೀರು ಗ್ರಾಮ ಪಂಚಾಯತ್ನ ಗೌರವಾನ್ವಿತ ಅಧ್ಯಕ್ಷರಾದ ರಫೀಕ್ ಪಜೀರ್, ಹಿದಾಯತುಲ್ ಇಸ್ಲಾಂ ಮದ್ರಸದ ಉಸ್ತಾದರು ಆದಂಥ ಸಲಾಂ ಫೈಜಿ, ನಮ್ಮ ಖತೀಬರು ಆದಂಥ ಫೈಜಿ ಉಸ್ತಾದ್ರವರು ಹಾಗೂ ಎಲ್ಲ ಉಸ್ತಾದ್ರುಗಳು ದಯವಿಟ್ಟು ವೇದಿಕೆಗೆ ಬನ್ನಿ. ಮೊಯ್ದೀನ್ CH ಅಬೂಬಕರ್ ಒಳಗುಡ್ಡೆ, ಅಬ್ದುಲ್ ಖಾದರ್ ಬಾವುಂಚನ್ ಅವರು, ಮೊಹಮ್ಮದ್ ಪಜೀರ್ ಮೊನಾಕ, ಮೊಹಮ್ಮದ್ ಖಾನ್, ಸಮೀರ್ ಪಜೀರ್, ಬಶೀರ್ ಪಜೀರ್, ಲತೀಫ್ ವೇದಿಕೆ. ಜಮಿಯತ್ ಉಲಮಾ ಸಂಸ್ಥೆಯ ಗೌರವಾನ್ವಿತ ಅಧ್ಯಕ್ಷರು, ಮೀಲಾ ಸಮಿತಿಯ ಅಧ್ಯಕ್ಷರು ಆದಂತಹ ನಾಸೀರ್ ಫಜೀರ್ ಅವರು ಕೂಡ ವೇದಿಕೆಗೆ ಬರಬೇಕಾಗಿ ವಿನಂತಿ. ಜಮಿಯತ್ ಉಲಮಾ ಸಂಸ್ಥೆ ಅಧ್ಯಕ್ಷರಾದ ನಾಸೀರ್ ಅವರು, ಈಗ ನಮ್ಮೆಲ್ಲರನ್ನು ಉದ್ದೇಶಿಸಿ ನಮ್ಮ ಜೊತೆ ಮಾತನಾಡಲಿದ್ದಾರೆ ಪಜೀರು ಗ್ರಾಮ ಪಂಚಾಯತಿನ ಗೌರವಾನ್ವಿತ ಅಧ್ಯಕ್ಷರಾದಂತಹ ಮೊಹಮ್ಮದ್ ರಫೀಕ್ ರವರು. ದಯವಿಟ್ಟು ಪೋಡಿಯಂ. ರಹಮಾನ್ಯ ಜುಮಾ ಮಸೀದಿ, ಜಮಿಯತ್ ಉಲಮಾ ಫ್ರೆಂಚ್ ಅಸೋಸಿಯೇಷನ್ ಮತ್ತು ಹಿದಾಯತ್ ಇಸ್ಲಾಂ ಮದ್ರಸಾ ಪಜೀರು ಇದರ ಜಂಟಿ ಆಶ್ರಯದಲ್ಲಿ ನಡೆಸಿಕೊಂಡು ಬರುವಂತಹ ನಬಿ ಜನ್ಮ ದಿನಾಚರಣೆಯ ಈ ಅರ್ಥಪೂರ್ಣ ಕಾರ್ಯಕ್ರಮದ ವೇದಿಕೆಯಲ್ಲಿ ಆಸೀನರಾಗಿರ್ತಕ್ಕಂಥ ನಮಗೆಲ್ಲರಿಗೂ ಗೌರವಿತರು, ಮಾರ್ಗದರ್ಶಕರು ಆಗಿರ್ತಕ್ಕಂಥ ರಹಮಾನ್ಯ ಜುಮಾ ಮಸೀದಿಯ ಖತೀಬ್ ಆಗಿರ್ತಕ್ಕಂಥ ಅಬ್ದುಲ್ ಸಲಾಂ ಫೈಜಿ ಅವರೇ, ಸದರ್ ಉಸ್ತಾದಂತ ಅಬ್ದುಲ್ಲಾ ಫೈಜಿ ಅವರೇ, ಮುದರಿಸ್ ಆಗಿದ್ದ ಇರ್ಷಾದ್ ಮಿಸ್ಬಾಯಿ ಅವರೇ, ಮುಹದ್ದೀನ್ ಆದಂಥ ರಸೀದ್ ಮುಸ್ಲಿಯಾರ್ ಅವರೇ ಮತ್ತು ಚೆನ್ನೈ ಕೋಡಿ ಮಸೀದಿ ಅಧ್ಯಕ್ಷರು, ಚೆನ್ನೈ ಕೋಡಿ ಮಸೀದಿಯ ಉಸ್ತಾದರಾದಂಥ ನವಾಜ್ ಯಮಾನಿ ಅವರೇ, ಅಬ್ದುಲ್ ಖಾದರ್ ಉಸ್ತಾದ್ ಕಮಲಪದವರವರೇ ಮತ್ತು ರಹಮಾನ್ಯ ಜುಮಾ ಮಸೀದಿಯ ನಮಗೆಲ್ಲರಿಗೂ ಮಾರ್ಗದರ್ಶಕರಾಗಿರ್ತಕ್ಕಂಥ, ಯುವಕರಿಗೆ ಯಾವಾಗಲೂ ಪ್ರೋತ್ಸಾಹವನ್ನು ನೀಡಿರ್ತಕ್ಕಂಥ ರಹಮಾನ್ಯ ಜುಮಾ ಮಸೀದಿಯ ಗೌರವಾನ್ವಿತ ಅಧ್ಯಕ್ಷರಾದ ಹಾಜಿ ಅಬ್ದುಲ್ ಹಮೀದ್ ರವರೇ ಮತ್ತು ರಹಮಾನ್ ಜಮಿಯತ್ ಉಲಮಾ ಫ್ರೆಂಚ್ ಅಸೋಸಿಯೇಷನ್ ಅಧ್ಯಕ್ಷರು, ನನ್ನ ಆತ್ಮೀಯ ಸ್ನೇಹಿತರಾಗಿರ್ತಕ್ಕಂಥ ನಾಸೀರ್ ಅವರೇ ಮತ್ತು ಎಲ್ಲ ಗೌರವಾನ್ವಿತ ರಹಮಾನ್ಯ ಜುಮಾ ಮಸೀದಿಯ ಆಡಳಿತ ಸಮಿತಿಯ ಸದಸ್ಯರೇ, ಬಹಳಷ್ಟು ಸಂತೋಷದ ಈ ದಿನಾಚರಣೆ. ಯಾಕಂತ ಹೇಳಿದರೆ ನಬಿ ದಿನಾಚರಣೆ ಅಂತ ಹೇಳಿದರೆ ಅದನ್ನು ಕೇವಲ ಮಾತಿನಲ್ಲಿ ಅಥವಾ ನಮ್ಮ ಕೇವಲ ಸೀಮಿತವಾಗಿಡದೆ ನಮ್ಮ ಜೀವನ ಚರ್ಯದಲ್ಲಿ ಕೂಡ ನಬಿ ಕರೀಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ರವರ ಜೀವನ ಸಂದೇಶವನ್ನ ಅಳವಡಿಸಿಕೊಂಡಾಗ ಮಾತ್ರ ನಾವು ಒಂದು ಇಸ್ಲಾಂ ದೀನ ಅವರಾಗಿ ಆಗಲಿಕ್ಕೆ ಸಾಧ್ಯ ಆಗ್ತದೆ. ಯಾಕಂತ ಹೇಳಿದರೆ ಮುತ್ತು ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ರವರ ಒಂದೊಂದು ನುಡಿ ಮುತ್ತುಗಳು ಕೂಡ ಬದುಕಿನ ದಾರಿ ದೀಪಗಳಂತಾಗಿದೆ. ಶ್ರೀಮಂತಿಕೆ ಎಂಬುದು ಸಂಪತ್ತಿನ ಅಧಿಕ್ಯದ ಹೆಸರಲ್ಲ, ಮನಸ್ಸಿನ ಶ್ರೀಮಂತಿಕೆ ನಿಜವಾದ ಶ್ರೀಮಂತಿಕೆ. ಕಾರ್ಮಿಕನ ಬೆವರು ಆರುವುದಕ್ಕಿಂತ ಮುಂಚೆ ಅವನಿಗೆ ಅವನ ವೇತನವನ್ನ ಕೊಟ್ಟು ಬಿಡಿರಿ. ಹಿರಿಯರನ್ನು ಗೌರವಿಸದವನು, ಕಿರಿಯರ ಮೇಲೆ ವಾತ್ಸಲ್ಯ ತೋರದವನು, ಒಲಿತ್ತಿನ ಪ್ರಚಾರ ಮಾಡದವನು ಮತ್ತು ಕೆಡುಕಿನಿಂದ ಜನರನ್ನು ತಡೆಯದವನು ನಮ್ಮವನಲ್ಲ ಅಂತಕ್ಕಂಥದನ್ನ
ಸ್ಪಷ್ಟವಾಗಿ ನಬಿ ಕರೀಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರನ್ನು ಹೇಳಿದ್ದಾರೆ. ಈ ಸಂದೇಶವನ್ನು ಅರ್ಥ ಮಾಡಿಕೊಂಡು ನಮ್ಮ ಜೀವನದಲ್ಲಿ ಅಳವಡಿಸಿ ನಾವು ಜೀವಿಸಿದಾಗ ನಮ್ಮ ಈ ಜೀವನಕ್ಕೆ ಒಂದು ಸಾರ್ಥಕತೆ ಬರ್ತದೆ ಅಂತಕ್ಕಂಥದ್ದನ್ನು ನಾವು ಅರಿತುಕೊಳ್ಬೇಕಾಗ್ತದೆ. ಪ್ರವಾದಿ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರ ವಿಚಾರಧಾರೆಗಳು ಮತ್ತು ಅತ್ಯಗತ್ಯ ಅವರ ಜೀವನವೇ ಮಾರ್ಗದರ್ಶನ, ನೀಡಿದ ದೈವಿಕ ಸಂದೇಶವೇ ನಮಗೆ ಅಲ್ಲಾಹುವಿನ ದೈವಿಕ ಸಂದೇಶವಾದಂಥ ಕುರ್ಆನನ್ನು ಕೂಡ ನಮ್ಮ ನಬಿ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರಲ್ಲಿ ಅವತೀರ್ಣಗೊಂಡಿದೆ. ಜೀವನಕ್ಕೆ ಮಾರ್ಗದರ್ಶಕವಾದಂಥ ಒಂದು ಗ್ರಂಥವಾಗಿದೆ ಅದು. ಅಗೆತನ ಮತ್ತು ಕಠೋರ ಸ್ವಭಾವ ಚಿಂತನೆಗಳ ಬದಲಾಗಿ ಅದರಲ್ಲಿ ಪ್ರೀತಿ ಕರುಣೆಯ ಭಾವನೆಗಳನ್ನು ಬೆಳೆಸಿದರು. ಸ್ವಾರ್ಥ ಮನೋಭಾವನೆಗಳಿಗೆ ಕೊನೆ ಹಾಡಿ ಸಹೋದರತೆ ಪ್ರಜ್ಞೆಯನ್ನು ಪ್ರೋತ್ಸಾಹಿಸಿದವರು ನಬಿ ಕರೀಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ರವರು. ಅಕ್ರಮ ಅನ್ಯಾಯ ಅಂಧಕಾರದ ಜಗತ್ತಿನಲ್ಲಿ ಶಾಂತಿ ನ್ಯಾಯದ ಬೆಳಕಿನಡೆಗೆ ಮುನ್ನಡೆಯನ್ನ ನಡೆಸಿದವರು ನಬಿ ಕರೀಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ರವರು. ವಿಶ್ವ ಶಾಂತಿಗೆ ಮಾನವ ಮೈತ್ರಿಗೆ ಪ್ರವಾದಿ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ರವರು ಜಗತ್ತಿಗೆ ಬೋಧಿಸಿದ ಆದರ್ಶಗಳು ಹಾಗೂ ಮಾನವೀಯ ಮೌಲ್ಯಗಳು ಯಥಾವತ್ತಾಗಿ ಜೀವನದಲ್ಲಿ ಅಳವಡಿಸಿಕೊಂಡು ಸಮಾಜದ ಅಭಿವೃದ್ಧಿಗೆ ಹಾಗೂ ದೇಶದ ಉಜ್ವಲ ಭವಿಷ್ಯದ ನಿರ್ಮಾಣದಲ್ಲಿ ಪ್ರಾಯೋಗಿಕವಾಗಿ ತೊಡಗಿಸಿಕೊಳ್ಳುವುದು ಇದಾಗಿದೆ ಈದ್ ಮಿಲಾದಿನ ಕಾರ್ಯಕ್ರಮದ ಸದುದ್ದೇಶ. ಪ್ರವಾದಿ ಚರ್ಯಗಳು ನಮ್ಮ ಜೀವನದಲ್ಲಿ ಅಳವಡಿಸಿ ನಾವೆಲ್ಲರೂ ಕೂಡ ಶಾಂತಿ, ಸಹೋದರತೆ, ಸಮಾನತೆ, ಸಾಮರಸ್ಯದಿಂದ ಬಾಳಲು ನಾವು ಪ್ರಯತ್ನವನ್ನು ಮಾಡಿಕೊಂಡು ಎಲ್ಲರನ್ನು ಕೂಡ ಪ್ರೀತಿ, ವಿಶ್ವಾಸ ಮತ್ತು ಸಹಬಾಳ್ವೆಯಿಂದ ಒಬ್ಬೊಬ್ಬರನ್ನು ಅರಿತುಕೊಂಡು ಒಗ್ಗಟ್ಟಿನಿಂದ ನಾವೆಲ್ಲರೂ ಕೂಡ ಜೀವನವನ್ನು ಮಾಡಬೇಕಾಗ್ತದೆ. ಬಹಳಷ್ಟು ಸಂತೋಷ ಈ ಜಮಾತಿನಲ್ಲಿ ನಾವು ಈ ಪಾಲ್ಗೊಳ್ಳಿಕ್ಕೆ. ಯಾಕಂತ ಹೇಳಿದ್ರೆ ಎಲ್ಲ ಯುವಕರನ್ನು ಕೂಡಿಸಿಕೊಂಡು ಎಲ್ಲ ಹಿರಿಯರು ಅವರೊಂದಿಗೆ ಸೇರಿ ಎಲ್ಲ ಮಕ್ಕಳನ್ನು ಸೇರಿಸಿಕೊಂಡು ಬಹಳಷ್ಟು ಉತ್ತಮವಾದ ಈ ಕಾರ್ಯಕ್ರಮವನ್ನ ಆಯೋಜನೆಯನ್ನು ಮಾಡಿಕೊಂಡು ಪ್ರತಿಯೊಂದು ಕಾರ್ಯದಲ್ಲಿ ಕೂಡ ಪ್ರತಿಯೊಂದು ಯುವಕರು ಬಹಳ ಉತ್ಸಾಹಕರಾಗಿ ಈ ಕೆಲಸ ಕಾರ್ಯವನ್ನ ಸ್ವಂತ ಅವರವರ ಮನೋಭಾವನೆಯಿಂದ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಇದು ಇತರ ಜಮಾತಿಗೆ ನಮ್ಮ ಈ ಫಜೀರ್ ಜಮಾತ್ ಒಂದು ಮಾದರಿ ಅಂತಕ್ಕಂಥದ್ದು ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಿಕ್ಕೆ ಇಚ್ಛಿಸುತ್ತೇನೆ. ನಮ್ಮ ಯುವಕರು ಯಾವ ರೀತಿ ಸಮಾಜದಲ್ಲಿ ಮುಂದೆ ಬಂದಾಗ ಯಾರಿಗೆ ಸಹಾಯ ಹಸ್ತವನ್ನ ನಾವು ನೀಡಿದಾಗ, ಯಾರು ಕಷ್ಟ ಕಾರ್ಪಣ್ಯದಲ್ಲಿ ಇದ್ದಾಗ ಆ ಯುವಕರು ನೇತೃತ್ವವನ್ನು ವಹಿಸಿಕೊಂಡು ಅವರು ಮುನ್ನಡೆದಾಗ ನಮ್ಮ ಜಮಾತ್, ನಮ್ಮ ಈ ಗ್ರಾಮ ಮುಂದುವರಿಯುತ್ತದೆ ಮತ್ತು ಪ್ರಗತಿಯನ್ನ ಹೊಂದುತ್ತದೆ ಅಂತ ಮಾತನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಿಕ್ಕೆ ಇಚ್ಛೆ ಪಡ್ತೇನೆ. ಬಹಳಷ್ಟು ಯುವಕರು ಈ ಈದ್ ಮಿಲಾದ್ ಸಂದೇಶದಲ್ಲಿ ಬಹಳಷ್ಟು ಕಾರ್ಯಕ್ರಮವನ್ನ ಮತ್ತು ಎಲ್ಲ ಕೆಲಸ ಕಾರ್ಯಗಳಲ್ಲಿ ತೊಡಗಿಸಿಕೊಂಡಿದ್ದಾರೆ. ನಿಮಗೆಲ್ಲರಿಗೂ ಕೂಡ ನಾನು ಅಭಿನಂದನೆಯನ್ನು ಕೂಡ ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಅದಕ್ಕೆ ಪ್ರಮುಖವಾಗಿ ನಮ್ಮ ಜಮಾತಿನ ಅಧ್ಯಕ್ಷರು ಬಹಳಷ್ಟು ಪ್ರೋತ್ಸಾಹಕರಾಗಿ ಒಂದು ಜಮಾತಿನ ಅಧ್ಯಕ್ಷರು ಹೇಗಿರ್ಬೇಕಂತ ಹೇಳಿದ್ರೆ ಪ್ರತಿಯೊಬ್ಬನ ಕಷ್ಟ ಕಾರ್ಪಣ್ಯಗಳನ್ನು ಅರಿತುಕೊಂಡು ಅವನೊಂದಿಗೆ ನಾನು ಇದ್ದೇನೆ, ನಿನ್ನ ಯಾವ ಕಷ್ಟ ಕಾಲದಲ್ಲೂ ಕೂಡ ನಾನು ನಿಮ್ಮೊಂದಿಗೆ ಇದ್ದೇನೆ ಅಂತಕ್ಕಂಥ ಮನೋಭಾವನೆ ಮತ್ತು ಅವರ ಧಾರ್ಮಿಕ ಇದು ಅವರ ವಿಶ್ವಾಸ ಅಷ್ಟು ಪ್ರಬಲವಾಗಿದೆ. ಅದಕ್ಕೆ ನಮಗೆ ಈ ಜಮಾತಿನ ಅಧ್ಯಕ್ಷರು ಕೂಡ ಒಂದು ಮಾದರಿ. ಯುವಕರ ಕೆಲಸಗಳಿಗೆ ಪ್ರೋತ್ಸಾಹವನ್ನು ನೀಡತಕ್ಕಂಥದ್ದು, ಒಳ್ಳೆ ಕೆಲಸಗಳಿಗೆ ನಾನು ನಿಮ್ಮೊಂದಿಗೆ ಇದ್ದೇನೆ ಅಂತಕ್ಕಂಥ ಮಾತನ್ನು ಈ ಜಮಾತಿನ ಎಲ್ಲರೂ ಕೂಡ ಹಿರಿಯರು ಎಲ್ಲರಿಗೂ ಕೂಡ ಆಶ್ವಾಸನೆಯನ್ನು ಕೊಟ್ಟು ಅವರೊಂದಿಗೆ ನಡೆಸಿಕೊಂಡು ಬರುವಂತಹದ್ದು ನಮಗೆ ಒಂದು ಉತ್ತಮವಾಗಿದೆ. ನಬಿ ಕರೀಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರ ಕೂಡ ಸಂದೇಶವು ಅದಾಗಿದೆ. ಹಿರಿಯರನ್ನ ಗೌರವಿಸಿಕೊಂಡು ಕಿರಿಯರನ್ನ ಪ್ರೋತ್ಸಾಹ ಮಾಡಿ ಅವರಿಗೆ ಪ್ರೋತ್ಸಾಹವನ್ನು ಮಾಡುವಂತದ್ದು ನಬಿ ಕರೀಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರ ಸಂದೇಶವಾಗಿದೆ. ಅದೇ ರೀತಿ ಉತ್ತಮವಾದ ಖತೀಬ್ ಉಸ್ತಾದ್ರವರು ಮತ್ತು ಎಲ್ಲ ಸದರ್ ಉಸ್ತಾದ್ರವರು ಬಹಳಷ್ಟು ಉತ್ತಮವಾದ ಮಕ್ಕಳಿಗೆ ಒಳ್ಳೆ ಕಾರ್ಯಕ್ರಮವನ್ನು ನಡೆಸಿಕೊಟ್ಟಿದ್ದಾರೆ. ಅವರಿಗೆ ಕೂಡ ನಾನು ನನ್ನ ವೈಯಕ್ತಿಕ ನೆಲೆಯಲ್ಲಿ ಕೂಡ ನಾನು ಅಭಿನಂದನೆಯನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಮತ್ತು ಜಮಾತಿನ ಎಲ್ಲ ಆಡಳಿತ ಸದಸ್ಯರು ಎಲ್ಲ ಹಿರಿಯರು ಅವರ ಮಾರ್ಗದರ್ಶನಗಳಲ್ಲಿ ಇನ್ನೂ ಕೂಡ ಮುಂದೆ ಒಳ್ಳೆ ಕಾರ್ಯಕ್ರಮಗಳು ನಡೆಯಲಿ. ನಮ್ಮ ಜಮಾತಿನಲ್ಲಿ ಯಾವುದೇ ತಾರತಮ್ಯವಿಲ್ಲದೆ ಎಲ್ಲರೂ
ಒಂದೇ ರೀತಿಯಲ್ಲಿ ನಬಿ ಕರೀಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ರವರು ಹೇಳಿಕೊಟ್ಟಂತ ಈ ಹೇಳಿದ್ರೆ ಬಡವ ಶ್ರೀಮಂತ ಎಂಬ ಭೇದ ಭಾವವನ್ನು ಇಡದೆ ಎಲ್ಲರೂ ನಮ್ಮವರು ನಾವು ಎಲ್ಲರೂ ಒಂದಾಗಿ ಈ ಜಮಾತಲ್ಲಿ ಒಗ್ಗಟ್ಟಾಗಿ ಜೀವಿಸೋಣ ಮತ್ತು ಎಲ್ಲರಿಗೂ ಕೂಡ ಈ ನಬಿ ದಿನಾಚರಣೆಯ ಶುಭಾಶಯವನ್ನು ಸಲ್ಲಿಸಿಕೊಂಡು ನನ್ನ ಮಾತನ್ನ ಮುಕ್ತಾಯಗೊಳಿಸ್ತಾ ಇದ್ದೇನೆ. ವಾಹಿರ್ ದವಾನ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಧನ್ಯವಾದಗಳು ರಫೀಕ್ ಪಜೀರ್ ಅವರಿಗೆ, ಪಜೀರ್ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರಾದ ರಫೀಕ್ ಆದ್ಮೇಲೆ ನಮಗೆ ಸಮಯದ ತುಂಬಾ ಅಭಾವ ಇರುವುದರಿಂದ ಕೇವಲ 1 ಗಂಟೆ ಒಳಗಡೆ ನಮ್ಮ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮವನ್ನು ಮುಗಿಸಬೇಕಾಗಿದೆ. ಆದ್ದರಿಂದ ತಾವೆಲ್ಲರೂ ಕೂಡ ನಮ್ಮ ಜೊತೆ ಸಹಕರಿಸಬೇಕಾಗಿ ವಿನಂತಿ. ಈಗ ನಮ್ಮನ್ನು ಉದ್ದೇಶಿಸಿ 1-2 ನಿಮಿಷ ಮಾತನಾಡಲಿದ್ದಾರೆ ರಹಮಾನ್ ಜುಮ್ಮಾ ಮಸೀದಿಯ ಮಾಜಿ ಅಧ್ಯಕ್ಷರಾದಂತಹ ಮೊಹಮ್ಮದ್ ಮೋನೂರ್ ಅವರು. ಈ ಒಂದು 1500 ವರ್ಷದ ರಸೂಲ್ ಕರೀಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರ ಜನ್ಮದಿನವನ್ನು ಆಚರಿಸುವಂತಹ ಈ ಸಂದರ್ಭದಲ್ಲಿ ಈ ವೇದಿಕೆಯಲ್ಲಿ ಹಾಜರಿರತಕ್ಕಂಥ ನಮ್ಮ ಜಮಾತಿನ ಖತೀಬರಾದ ಅಬ್ದುಲ್ ಸಲಾಂ ಫೈಜಿ ಅವರೇ ಹಾಗೂ ಸದರ್ ಉಸ್ತಾದ್ರವರೇ ಹಾಗೂ ಇಲ್ಲಿ ಬೆಲ್ಮ ಉಸ್ತಾದ್ರವರೇ ಹಾಗೂ ನಮ್ಮ ಮುಅದ್ದಿನ್ ಚೆನ್ನೈಕೋಡಿ ಉಸ್ತಾದ್ರವರು ಹಾಗೂ ನಮ್ಮ ಜಮಾತಿನ ಯುವ ಅಧ್ಯಕ್ಷರಾದಂಥ ಹಮೀದ್ರವರೇ ಹಾಗೂ ಉಪಾಧ್ಯಕ್ಷರಾದಂಥ ಸಿಯದ್ ಮೊಯ್ದೀನ್ ಬಾವರವರೇ, ಅವರ ಗೌರವಾನ್ವಿತ ನಮ್ಮ ಪಂಚಾಯತಿನ ಅಧ್ಯಕ್ಷರಾದಂಥ ರಫೀಕ್ ರವರೇ ಹಾಗೂ ಇಲ್ಲಿ ಸೇರಿದಂಥ ಎಲ್ಲ ಜಮಾತಿನ ಸದಸ್ಯರೇ ಮತ್ತು ಜಮಾತ್ ಕಮಿಟಿ ಸದಸ್ಯರೇ ಹಾಗೂ ಜಮಿಯತುಲ್ ಪ್ರೆಗ್ನೆನ್ಸಿ ಅಸೋಸಿಯೇಷನ್ ಮತ್ತು ಈ ಇವತ್ತಿನ ಈ ಮಿಲಾದ್ ಕಮಿಟಿಯ ಅಧ್ಯಕ್ಷರಾದಂತಹ ನಾಸಿರ್ ರವರೇ ಹಾಗೂ ಅದರೆಲ್ಲ ಪದಾಧಿಕಾರಿಗಳೇ ಹಾಗೂ ಜಮಾತಿನ ಎಲ್ಲ ನನ್ನ ಹಿರಿಯರೇ ಸಹೋದರರೇ, ಮಕ್ಕಳೇ, ವಿದ್ಯಾರ್ಥಿಗಳೇ ಹಾಗೂ ನನ್ನ ತಾಯಂದಿರೇ, ಇವತ್ತು ಬಹಳ ಸಂತೋಷವಾದ ಸಂಗತಿ. ಯಾಕಂದರೆ ನಮ್ಮನ್ನು ಈ ಜಗತ್ತನ್ನೇ ಸೃಷ್ಟಿಸಲು ಕಾರಣಕರ್ತನಾದ ಲೌಲಾಕ ಲಮ್ಮ ಕಲಕ್ತಲ್ ಅಫ್ಲಾಕ್ ಅಂತ ಹೇಳಿದ್ರು. ಯಾಕೆಂದರೆ ಈ ಒಂದು ಎಲ್ಲಿ ಒಂದು ಚರಾಚರವನ್ನು ಹುಟ್ಟಿಸಲು ಸಾಧ್ಯವಿದ್ದರೆ ಅದು ರಸೂಲ್ ಕರೀಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ನಾನು ಉದ್ದೇಶಿಸಿದ್ದೇನೆ ಮಾತ್ರ ಹುಟ್ಟಿಸಿದೆ, ಇದನ್ನು ಸೃಷ್ಟಿಸಿದ್ದೇನೆ ಅಂತ ಹೇಳಿದ ರಸೂಲ್ ಕರೀಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರ 1500ನೇ ಜನ್ಮದಿನ ಇವತ್ತು ಬಹಳ ಸಂತೋಷವಾಗುತ್ತದೆ. ಈ ಸಂದರ್ಭದಲ್ಲಿ ನಮ್ಮ ಉಸ್ತಾದರವರು ನಮ್ಮ ಮಕ್ಕಳಿಗೆ, ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಬಹಳ 1 ವರ್ಷಗಳಿಂದ 1 ತಿಂಗಳಿಂದ ಅತ್ಯಂತ ಸುಸಜ್ಜಿತವಾದ ಅತ್ಯಂತ ಬಹಳ ಶಿಸ್ತುಬದ್ಧವಾಗಿ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಏರ್ಪಡಿಸಿಕೊಟ್ಟಿದ್ದಾರೆ. ಮಕ್ಕಳಿಗೆ ಮಾತನಾಡುವಂತಹ ಧೈರ್ಯವನ್ನು ಇವತ್ತು ನಾವು ನೋಡಿದ್ದೇವೆ. ಹಾಗೆ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ನಾವು ಒಂದು ಮೀಟಿಂಗ್ ಅನ್ನು ಕರೆದೆವು. ಈ ಜಮಿಯತ್ ಈದ್ ಮಿಲಾದಿನ ಪೂರ್ವಭಾವಿ ಸಿದ್ಧತೆಗಾಗಿ ಆ ಸಂದರ್ಭದಲ್ಲಿ ಒಂದು ಸೂಚನೆ ಬಂತು, ಇದಕ್ಕೆ ಒಂದು ಸಲಾತ್ ಕಮಿಟಿ, ಇದು ಮಿಲಾದ್ ಕಮಿಟಿಯನ್ನು ರಚಿಸಬೇಕಂತ. ಹಾಗೆ ನಮ್ಮ ಯುವ ನಾಯಕರಾದ ನಾಸಿರ್ ರವರ ನಾಯಕತ್ವದಲ್ಲಿ ಅವರ ನೇತೃತ್ವದ ಸಮಿತಿಯನ್ನು ರಚಿಸಿ ಈ ಸಮಿತಿಯು ಇವತ್ತು ಅತ್ಯುತ್ತಮ ರೀತಿಯಲ್ಲಿ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಏರ್ಪಡಿಸಿದ ಅವರಿಗೆ ನಾನು ಅಭಿನಂದನೆಯನ್ನು ಸಲ್ಲಿಸುತ್ತಿದ್ದೇನೆ. ಹಾಗೆ ನಮ್ಮ ಎಲ್ಲರೂ ಸಹಕರಿಸಿದ ಎಲ್ಲರಿಗೂ ಅಭಿನಂದನೆಯನ್ನು ಸಲ್ಲಿಸುತ್ತೇನೆ. ರಸೂಲ್ ಕರೀಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರು ವಿದ್ಯಾಭ್ಯಾಸಕ್ಕೆ ಬಹಳ ಮಹತ್ವ ಕೊಟ್ಟರು. ನಮ್ಮ ತಾಯಂದಿರು ನಮ್ಮ ಮಕ್ಕಳಿಗೆ ಉನ್ನತ ಮಟ್ಟದ ವಿದ್ಯಾಭ್ಯಾಸವನ್ನು ಕೊಡಲು ಶ್ರಮಿಸಿದರು. ಎಲ್ಲಿ ನೋಡಬೇಕು ಸುಸಜ್ಜಿತವಾದಂತಹ ಮದ್ರಸ ಇದೆ, ಅದಕ್ಕೆ ಬೇಕಂತ ಎಲ್ಲ ಸೌಕರ್ಯಗಳನ್ನು ಜಮಾತಿನಿಂದ ಮಾಡಿಕೊಡಲಾಗಿದೆ. ನಮ್ಮ ಮಕ್ಕಳನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಒಳ್ಳೆಯ ನೀತಿವಂತ ಮಕ್ಕಳನ್ನಾಗಿ ಮಾಡಲು ಯಾವುದೇ ದೀನಿಯ ವಿದ್ಯಾಭ್ಯಾಸವನ್ನು ಕಲಿಯುವುದು ಅತ್ಯಂತ ಉತ್ತಮ. ಅದಕ್ಕಾಗಿ ತಮ್ಮ ಮಕ್ಕಳನ್ನು ಆ ದೀನಿ ಮದ್ರಸೆಗೆ ಕಳಿಸುವಂತಹ ಕೆಲಸವನ್ನು ಇವತ್ತು ಮಾಡಿ ಉತ್ತಮ ಮಕ್ಕಳನ್ನಾಗಿ ಬೆಳೆಸಬೇಕು. ಹಾಗೆ ರಸೂಲ್ ಕರೀಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಹೇಳಿದರು, ಚೈನಾ ದೇಶಕ್ಕೆ ಹೋದರು, ಅಷ್ಟು ದೂರ ಹೋದರೂ ಸರಿ ತಮ್ಮ ಮಕ್ಕಳಿಗೆ ವಿದ್ಯಾಭ್ಯಾಸ ಉತ್ತಮ ಎಲ್ಲರ ವಿದ್ಯೆಯನ್ನು ಕಲಿಯಬೇಕೆಂದು ನಮಗೆ ಸೂಚನೆ ಕೊಟ್ಟರು. ಇದೆಲ್ಲ ಕಾರ್ಯಗಳು ಇವತ್ತು ದೀನಿ ಕಾರ್ಯಗಳಿಂದ ಒಳ್ಳೆಯ ಮಹತ್ವದ ಸಂಗತಿಗಳು ನಡೆಯುತ್ತದೆ.
ಯಾವುದೇ ದೀನಿ ವಿದ್ಯಾಭ್ಯಾಸವನ್ನು ಒಂದು ಮಕ್ಕಳು ಯಾರು ನಿಮಗೆ ಕಲಿಸಿಕೊಟ್ಟರೆ ಆ ಮಕ್ಕಳು ಇವತ್ತು ಖಂಡಿತವಾಗಿಯೂ ದಾರಿ ತಪ್ಪುವುದಿಲ್ಲ. ಒಳ್ಳೆಯ ಮಾರ್ಗದಲ್ಲಿ ಒಳ್ಳೆ ಸಂತೋಷ, ಒಳ್ಳೆಯ ಕಾರ್ಯಕ್ಕೆ ನಮ್ಮ ಸಂತೋಷವನ್ನು ತಂದು ಕೊಡ್ತಾರೆ. ಇಂಥ ಕಾರ್ಯಗಳನ್ನು ನಾವು ನೋಡ್ತಾ ಇದ್ದೇವೆ. ಅದೇ ಹಾಗೆ ಇವತ್ತು ನಾನು ಇನ್ನೊಮ್ಮೆ ಹೇಳ್ತೇನೆ, ಜಮಿಯತ್ ಉಲಮಾ ಫ್ರೆಂಡ್ಸ್ ಅಸೋಸಿಯೇಷನ್ ಬಹಳ ಒಳ್ಳೆಯ ಕೆಲಸವನ್ನು ಮಾಡಿದೆ. ಇವತ್ತು ಈ ಕಳೆದ ವರ್ಷದ ಮದ್ರಸದ ಮಕ್ಕಳಿಗೆ ಪುಸ್ತಕಗಳನ್ನು ಧರ್ಮಾರ್ಥವಾಗಿ ತೆಗೆದುಕೊಟ್ಟಿದೆ. ಇಂಥ ಕಾರ್ಯಗಳನ್ನು ಮಾಡುವುದರಿಂದ ಈ ಯುವಕರು ಸಹ ಮುಂದಕ್ಕೆ ಬಂದು ಒಳ್ಳೆಯ ದೀನಿ ಕಾರ್ಯಗಳನ್ನು ಮಾಡಲಿ ಅಂತ ಹೇಳ್ತೇನೆ. ಅದೇ ಹಾಗೆ ಜಮಾತ್ ಕಮಿಟಿಯವರು ಸಹ ಬಹಳ ಉನ್ನತ ಮಟ್ಟದಲ್ಲಿ ಇಲ್ಲಿ ಕೆಲಸ ಮಾಡುತ್ತಿದ್ದಾರೆ. ನಾವೆಲ್ಲ ಬಹಳ ಸಂತೋಷದಿಂದ ಇದ್ದೇವೆ. ಯಾಕೆಂದರೆ ಯಾವುದೇ ಭಿನ್ನಾಭಿಪ್ರಾಯಗಳು ಇದ್ದರೂ ಅದನ್ನು ಸರಿಪಡಿಸಿಕೊಂಡು ಹೋಗುವಂತಹ ಕೆಲಸ ನಮ್ಮದಾಗಬೇಕು. ನಮ್ಮ ಜಮಾತ್ ಒಳ್ಳೆದಾಗಿ ಮುಂದೆ ಬರಬೇಕು. ಎಲ್ಲ ಕೆಲಸಗಳಲ್ಲಿ ಮಾದರಿ ಜಮಾತಾಗಿ ಬೆಳೆಯಬೇಕೆಂಬುದನ್ನು ಹೇಳಿಕೊಂಡು ನಮ್ಮ ಎರಡು ಮಾತನ್ನು ಸಮಯದ ಅಭಾವದಿಂದ ಹೆಚ್ಚಿಗೆ ಮಾತಾಡುವುದಿಲ್ಲ. ಆದ್ದರಿಂದ ನಾನು ಮಾತನ್ನು ನಿಲ್ಲಿಸಿದ್ದೇನೆ. ಧನ್ಯವಾದಗಳು ಮೊಹಮ್ಮದ್ ಮೋನೂರ್ ಅವರಿಗೆ. ಈಗ ನಮ್ಮೆಲ್ಲರನ್ನು ಕೂಡ ಉದ್ದೇಶಿಸಿ ಮಾತನಾಡಲಿದ್ದಾರೆ ರಹಮಾನ್ ಜುಮಾ ಮಸೀದಿಯ ಖತೀಬರು, ಜಮಿಯತ್ ಉಲಮಾ ಸಂಸ್ಥೆಯ ಸಂಚಾಲಕರಾದಂಥ ಸಲಾಂ ಫೈಜಿ ಇರ್ಫಾನಿ ಉಸ್ತಾದ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹ್. ಅಊದು ಬಿಲ್ಲಾಹಿ ಮಿನಶ್ ಶೈತಾನಿರ್ ರಜೀಮ್. ಬಿಸ್ಮಿಲ್ಲಾಹಿರ್ ರಹ್ಮಾನಿರ್ ರಹೀಮ್. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين من الله. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم. وقال النبي صلى الله عليه وسلم لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين. شبيهك بدر الليل بل أنت أنبر ووجهك في الماء ملاذ أزعر وثلثك غفور وربعك أنبر وخمسك ياقوت وباقيك جوهر بدليل إفلاسي بفخره بفادي إليك رسول الله أمسيت أغرب. ഏറ്റവും ബഹുമാനവും ആദരവും സ്നേഹവും നിറഞ്ഞ നമ്മുടെ ജമാഅത്തിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ ആചാർ അവറുകളെ, അതുപോലെ വൈസ് പ്രസിഡന്റ് മോയിൻ അവറുകളെ, നമ്മുടെ ജമാഅത്തിന്റെ കരുത്തുറ്റ സെക്രട്ടറി അബൂബക്കർ, അതുപോലെ നമ്മുടെ JFIന്റെ പ്രസിഡന്റ് അസ്റഫ്, അതേപോലെ നമ്മുടെ ഈ മിലാദ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എൻ്റെ പ്രിയ സുഹൃത്ത് നാസിർ ഭായ് അവരുകളെ, നമ്മുടെ ഈ മദ്രസയിൽ മക്കൾക്ക് വേണ്ടി നല്ല രീതിയിലുള്ള ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ നൽകി മക്കൾ നേരായ വഴിയിൽ കൂടി നടത്തുന്ന നമ്മുടെ മദ്രസയുടെ മുന്നേരായ ഉസ്താദ് അബ്ദുള്ള ഫൈസി ഉസ്താദ് അവറുകൾ, അതുപോലെ മറ്റുള്ള ഉസ്താദന്മാർ ഒരുപാട് സമയത്തോളം നീട്ടി പരത്തി പറയേണ്ട സമയവും സന്ദർഭവും ഇല്ലാത്തതുകൊണ്ട് ഖതീബ് ഉസ്താദ് എന്ന നിലക്ക് ചില രീതിയിലുള്ള ചില ഉപദേശങ്ങൾ മാത്രം ഏറെ പറയാൻ
ആഗ്രഹമുണ്ട്, കേൾക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള ശബ്ദത്തിന്റെ ചെറിയ വിഷമം. അതിലൊരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലെ ഏറ്റവും സ്നേഹം, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് ഉപ്പമാർ, ഒരുപാട് ചെറുപ്പക്കാർ പല രീതിയിലുള്ള മരുന്നുകളൊക്കെ കൊടുന്ന് തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ മോയിഞ്ച അയാളൊരു കഷായം കൊടുത്ത്, അതുപോലെ ചെറുപ്പക്കാരായ ഒരുപാട് ഒരുപാട് രീതിയിൽ മരുന്നുകൾ തന്നിട്ടുണ്ട്. ഇത്ര സൗണ്ടിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. ഇതിന്റെ അപ്പുറത്തുള്ള സൗണ്ട് അല്ലാഹു നമുക്ക് തരട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ ജന്മദിനം അനുബന്ധിച്ചുള്ള ഇന്നത്തെ ഈ പരിശുദ്ധമായ പരിപാടി, ഇതിന്റെ സമാപ്തിയിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമുക്ക് ഇവിടെ കാട്ടിത്തന്നതുമായ ഇസ്ലാമിന്റെ ശരിയായ തനതായ ശരീഅത്ത് എന്ന് പറയുന്ന ഒരു ശരീഅത്ത് പരിശുദ്ധമായ ഇസ്ലാമിലുണ്ട്. ആ ശരീഅത്തോട് കൂടി നമ്മൾ ജീവിക്കുമ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന പരിശുദ്ധമായ ഇസ്ലാം ദീനിന്റെ നിയമങ്ങൾ നമ്മൾ പാലിക്കുന്നവരാണ് എങ്കിൽ മാത്രമാണ് നമ്മൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മത്താവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായ വിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്, നബിയെ തങ്ങൾ അവരോട് പറയുക, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ, നിങ്ങൾക്ക് അല്ലാഹുവിനോട് പിരിസമുണ്ട് എങ്കിൽ, ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പറയുമ്പോൾ അല്ലാഹുവിന്റെ റസൂലിനോടുള്ള പിൻപറ്റൽ എങ്ങനെയാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏത് രീതിയിലാണ് നമ്മൾ പിൻപറ്റേണ്ടത്, എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, എങ്ങനെ സ്നേഹിച്ചാലാണ് നമ്മുടെ സ്നേഹം യഥാർത്ഥമാകുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റളിയല്ലാഹു അൻഹു വന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, അങ്ങയോട് എനിക്കുള്ള സ്നേഹം എന്റെ സ്വന്തം നഫ്സ് കഴിച്ചാൽ പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അല്ലാഹുവിന്റെ നബിയെ നിങ്ങളെയാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി, ലാ യുഅ്മിനു അഹദുകും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഉമറേ, നീ പരിപൂർണമായ മുഅ്മിനാവണമെങ്കിൽ, പരിപൂർണമായ ഇസ്ലാമുള്ള മുഅ്മിനാവണമെങ്കിൽ നിന്റെ സ്വയം നഫ്സ് മാത്രമല്ല, നിന്റെ മാതാവ്, നിന്റെ പിതാവ്, നിന്റെ ഭാര്യ, നിന്റെ സന്താനം, നീയുമായി ബന്ധപ്പെടുന്ന ആരൊക്കെയുണ്ടോ അവരെ കാട്ടുമേറെ എന്നെ സ്നേഹിക്കുന്നത് വരെ നീ പരിപൂർണമായ മുഅ്മിനല്ല അലിമാറേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളുടെ സ്നേഹം ഏതാണ്? സ്നേഹം എങ്ങനത്തെ സ്നേഹമാണ്? നമ്മൾ എങ്ങനെയാണ് അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നത്? അല്ലാഹുവിന്റെ റസൂലിന്റെ ശിആർ നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മുടെ മക്കളുടെ ജീവിതത്തിലുണ്ടോ? നമ്മുടെ ശൈലിയിലുണ്ടോ? അല്ലാഹുവിന്റെ റസൂലിന്റെ ഓരോ ഇൽമുകള്, അല്ലാഹുവിന്റെ റസൂലിന്റെ ഓരോ ദീനുകള് നമുക്ക് പഠിപ്പിച്ചു തന്ന എന്തറിയോ? അല്ലാഹുവിന്റെ റസൂലിനെ വെറുപ്പുള്ള, ഇഷ്ടമുള്ള, ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ട് എങ്കിൽ നമ്മൾ ആരല്ല? നമ്മുടെ പരിപൂർണമായ മുഅ്മിനല്ല, നമ്മൾ ഇസ്ലാമുള്ള മുഅ്മിനല്ല. ഏതുവരെ എന്നറിയോ? എൻ്റെ ഉമ്മമാർ ശ്രദ്ധിക്കണേ, ഉപ്പമാർ ശ്രദ്ധിക്കണേ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ഉപ്പയോടും ഓരോ ഉമ്മയോടും പറഞ്ഞു
പറഞ്ഞു കൊടുത്ത ഏറ്റവും വലിയ കാര്യം എന്തറിയോ? പ്രിയപ്പെട്ട സന്താനത്തിനെ വളർത്തലാണ്. ഏത് രീതിയിലാ സന്താനത്തിനെ വളർത്തേണ്ടത്? ഇസ്ലാമിന്റെ ഷിയാറോടുകൂടി, പരിപൂർണമായ ഇസ്ലാമിന്റെ ചിട്ടയോടുകൂടി ആ രീതിയിൽ നമ്മളെ മക്കളെ വളർത്തിയാലാണ് നമ്മൾ അല്ലാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്താകുക. എന്നാലോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരേ ഒരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹുവിന്റെ റസൂലിനെ വെറുപ്പുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് നമ്മളെ മക്കളെ കൊണ്ട് ചെയ്യുന്നത്. ഏതാണെന്നറിയോ? ഒന്ന് സ്വന്തമാകാൻ, നമ്മളെ മക്കളൊന്ന് സ്വന്തമായി കിട്ടാൻ. മറ്റുള്ള ആൾക്കാരെ മുമ്പിൽ നിൽക്കുമ്പോ എന്റെ കിടാവൊന്ന് സ്വന്തമാകണമെന്നുള്ള ആഗ്രഹമാ നമ്മൾക്കുള്ളതെങ്കില്, പക്ഷേ നമ്മൾ സ്വീകരിക്കുന്ന ശൈലി ഏതെന്നറിയോ? അല്ലാഹുവിന്റെ റസൂലിന് ഇഷ്ടമില്ലാത്തതാ. അല്ലാഹുവിന്റെ റസൂല് വെറുത്ത കാര്യമാണ്. ഹബീബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറുത്ത ഒരു കാര്യമുണ്ടല്ലോ, മുടി ക്രോപ്പ് ചെയ്യുക എന്നത്. എന്റെ ഉമ്മമാരെ, ഉപ്പമാരെ ശ്രദ്ധിക്കുക. നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന എത്ര മക്കളുടെ മുടിയാ നിങ്ങൾ ക്രോപ്പ് കട്ടായി കട്ട് ചെയ്തത്? നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തികളാവണമെങ്കിൽ അല്ലാഹുവിന്റെ റസൂലിനെ പിൻപറ്റണോ, അല്ലാഹുവിന്റെ റസൂലിന്റെ ശിആർ അംഗീകരിക്കണോ, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞതുപോലെ നടക്കണോ. പക്ഷേ കുഞ്ഞു മക്കളെ കൊണ്ടുപോയി നമ്മൾ ചെയ്യുന്നതെന്തറിയോ? ഏതോ ഒരു ഫിലിം താരം, ഏതോ ഒരു ക്രിക്കറ്റിന്റെ ആള്, അവന് പാതി കട്ടാക്കി പോയ ഒരു മുടിയുടെ കഷ്ടം സുബ്ഹാനല്ലാഹ് നമ്മൾ ശൈലിയായി മാറ്റി പോവുകയാ. ഇന്നൊരു മുടികെട്ടിനെ പറ്റി ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ ഇത്രമാത്രം എടുക്കുന്നതിന് 70 റുപ്യ കൊടുക്കേണ്ടി വരില്ലേ? എത്രയാ എടുക്കുന്നത്? ചെറിയ ഈ ഒരു ഭാഗത്തിൽ മാത്രം മുടികെട്ട്. നമ്മുടെ മദ്രസയുടെ മക്കളെ മുടികെട്ട് നിങ്ങൾ നോക്കണോ? ഉമ്മമാര് ശ്രദ്ധിക്കണേ, ഉപ്പമാര് ശ്രദ്ധിക്കണേ. മീലാദിന്റെ പരിപാടി വരുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു വയസ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്തറിയോ? അല്ലാഹുവിന്റെ റസൂലിന്റെ മദ് പാടാനാ മക്കള് വരുന്നത്, അല്ലാഹുവിന്റെ റസൂലിന്റെ മദ് പറയാനാ മക്കള് വരുന്നത്. ആ മക്കളെ അല്ലാഹുവിന്റെ റസൂലിന് ഇഷ്ടമില്ലാത്ത പ്രവൃത്തി ചെയ്ത് സ്റ്റേജിലേക്ക് കയറ്റല്ലേ എന്ന് പറഞ്ഞിട്ട് പോലും എത്ര ആൾക്കാരാ അത് ശ്രദ്ധിക്കാതിരുന്നത്. എന്റെ ഉമ്മമാർ നല്ലപോലെ കേൾക്കണേ. ഇത് ദുനിയാവാണ്, ഇത് ദുനിയാവാണ്, നശ്വരമാണ്, ശാശ്വതമല്ല. ശാശ്വതമായ ഒരു ലോകമുണ്ട്, പാരാപാരം പോലെ പരന്ന് കിടക്കുന്ന പരലോകമുണ്ടല്ലോ, പരസഹായമില്ലാത്ത ലോകമുണ്ടല്ലോ, ഒരിക്കലും മരണമില്ലാത്ത രോഗമുണ്ടല്ലോ. അതാണ് ശാശ്വതമായ ലോകം, അതാണ് ഖൈറായ ലോകം. ആ ഖൈറായ ലോകത്ത് വിജയം കിട്ടണമെങ്കിൽ, ആ ഖൈറായ ലോകത്ത് സന്തോഷം കിട്ടണമെങ്കിൽ എന്റെ ഉപ്പമാർ ശ്രദ്ധിക്കണേ. പ്രിയപ്പെട്ട മക്കളെ ഇസ്ലാമിന്റെ രീതിയോട്, ഇസ്ലാമിന്റെ ഷിയാറോട് കൂടി വളർത്തിയില്ല എങ്കിൽ നാളെ നമ്മൾ സ്വർഗത്തിന്റെ അവകാശികളാണെങ്കിൽ പോലും, നമ്മൾ സ്വർഗത്തിലാ കിടക്കുന്നതെങ്കിൽ പോലും ഇസ്ലാം പഠിപ്പിക്കാത്ത മക്കള്, ദീന് പറഞ്ഞു കൊടുക്കാത്ത മക്കള്, ആ മക്കളെ കാരണമായി നമ്മൾ നരകത്തിലേക്ക് പോകേണ്ടി വരും. ആ മക്കള് റബ്ബിനോട് നാളെ പറയുന്നത് എന്തറിയോ? റബ്ബനാ أرنا الذين أضلنا من الجن والإنس نجعلهما تحت أقدامنا من الأسفلين. ഇസ്ലാമിന്റെ ഷിയാറത്തിന്റെ ചെയ്ത ഫിലിമദാരന്റെ ശൈലി എടുത്തു കൊടുത്ത ഇതിനെ പഠിപ്പിക്കാതെ നമ്മളെ മക്കള്, നമ്മുടെ സ്വന്തം മക്കളെ എന്തിനു വേണ്ടി എന്നറിയോ? അവരെ സ്വന്തമാക്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ മക്കൾക്ക് പിരിസം കാട്ടിയിട്ട് മക്കളെ ചന്താക്കാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മക്കള് റബ്ബിനോട് പറയുന്നത് എന്തോ? ഉപ്പാ, എന്റെ ഉമ്മ ശ്രദ്ധിച്ച് കേൾക്കണേ. അല്ലാഹുവിന്റെ മുമ്പിലാ മോന് പറയുന്നത് എന്തറിയോ? റബ്ബനാ
പടച്ച തമ്പുരാനെ അരിനല്ലദീന അളല്ലനാ ഞാൻ ഈ പേച്ചവനാകാൻ കാരണമാ ഈ നരകത്തിൽ വരാൻ കാരണമാ ഞാനല്ല റബ്ബേ അരിനല്ലദീന അളല്ലനാ മിനൽ ജിന്ന വൽ ഇൻസ് മനുഷ്യവർഗത്തിൽ നിന്നവ ജിന്ന വർഗത്തിലുമായ ആൾക്കാരാണ് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയാണ് എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയാണ് ഞാൻ നരകത്തിലേക്ക് വരാൻ കാരണം അതുകൊണ്ട് റബ്ബനാ അരിനല്ലദീന അളല്ലനാ മിനൽ ജിന്നി വൽ ഇൻസ് നജഅലുഹുമാ തഅത ഖുദാമിനാ മിനൽ അസ്ഫലീൻ അല്ലാഹ് അവർ സ്വർഗത്തിന്റെ സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാ ഒരു ചെറിയ ഒരു സമയം അവരെ ഒന്ന് നരകത്തിൽ കൊണ്ടുതാല്ല അവരെ നെഞ്ചത്ത് ചവിട്ടിയൊന്ന് ഞാൻ നിൽക്കാമല്ല ആരാ പറയുന്നതെന്നറിയോ സ്നേഹം കൊടുത്ത മക്കളാ അന്നം കൊടുത്ത മക്കളാ വസ്ത്രം കൊടുത്ത മക്കളാ എല്ലാ രീതിയിലും സ്നേഹിച്ച നമ്മളെ മക്കള് റബ്ബിനോട് നമുക്കെതിരെ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മ എന്റെ പ്രിയപ്പെട്ട ഉപ്പ അവിടെ രക്ഷപ്പെടാൻ സാധ്യമല്ല അല്ലാഹു നമ്മളെ വാക്ക് സ്വീകരിക്കുകയില്ല കുഞ്ഞുമോന്റെ വാക്ക് സ്വീകരിച്ചുകൊണ്ട് സ്വർഗാവകാശിയായ നമ്മളെ അല്ലാഹു വലിച്ച നരകത്തിലേക്ക് എറിയുമെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുകയാ അല്ലാഹു നമുക്ക് സമ്പത്ത് തന്നത് അനുഗ്രഹമാണ് അല്ലാഹു മക്കളെ തന്നത് അനുഗ്രഹമാണ് നമ്മളെ സീനത്താണ് നമ്മളെ ഭംഗിയാണ് അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ ഐഹികമായ നശ്വരമായ ഈ ദുനിയാവിന്റെ ഭംഗിയാണ് നമ്മുടെ മക്കള് അത് ശാശ്വതമായിട്ടുള്ളതല്ല പൈസ ശാശ്വതമല്ല മക്കള് ശാശ്വതമല്ല നമ്മൾ പോകുമ്പോ വിട്ടുപോകേണ്ടി വരും അവരെ വേറെ കിടക്കേണ്ടി വരും നമ്മളെ വേറെ കിടക്കേണ്ടി വരും പക്ഷേ റബ്ബിന്റെ മുമ്പിലെത്തുമ്പോ നമുക്ക് എതിരെ റബ്ബിന്റെ മുമ്പിൽ അല്ലാഹുവിന്റെ മുമ്പില് ഈ മക്കള് പറയുമ്പോ എന്റെ ഉമ്മ പെങ്ങളെ ഉപ്പ ചെറുപ്പക്കാരെ മക്കളെ ഇസ്ലാമിന്റെ രീതിയിൽ വളർത്തിക്കോ ഇന്നത്തെ അനാചാരങ്ങളേറെയാണ് കാണുന്നതും കേൾക്കുന്നതും തെറ്റാണ് കാണുന്നതും കേൾക്കുന്നതും തെമ്മാടിത്തരമാണ് ദുനിയാവിലെ മുഴുവനും തെറ്റായ വാക്കുകളും തെറ്റായ പ്രവൃത്തികളുമാ നടന്നുകൊണ്ടിരിക്കുന്നത് അതിന്റെ ഇടയിലാ നമ്മളെ മക്കളുള്ളത് ലോകം മുഴുവനും ഫിത്നയിലായിക്കൊണ്ടിരിക്കുന്നത് ഇതിനിടയിൽ നമ്മളെ മക്കളെ വളർത്തുമ്പോ ശരിയായ ഇസ്ലാമിന്റെ രീതിയിൽ ശരിയായ ഷിയാറോട് കൂടി വളർത്തിയില്ല എങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല ഇന്നത്തെ ഈദ് മിലാദിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്ത് എന്ന് ചോദിച്ചാൽ നമ്മളെ മക്കളെ ഇസ്ലാമിന്റെ രീതിയിൽ വളർത്തുക അതാണ് ഏറ്റവും വലിയ സന്ദേശം ഒന്നാമത് മുടികെട്ട് ചെയ്യുന്നത് ഇത് ആക്കിയത് പോകട്ടെ ഇനി ഉമ്മമാരും ഉപ്പമാരും നല്ലപോലെ ശ്രദ്ധിച്ച് മക്കളെ വളർത്തുക ഇല്ലെങ്കിൽ നമുക്കെതിരെയാ നമ്മള് മക്കള് പറയുന്നത് നമ്മള് മരിച്ചു കഴിഞ്ഞാ നമ്മളെ ഖബറിനരികില് വന്നിട്ട് അസ്സലാമു അലൈക യാ അബീ അസ്സലാമു അലൈക യാ ഉമ്മീ എന്ന് പറയുന്ന ഒരു കിടാവ് നമുക്ക് വേണമെങ്കിൽ ഒരു മോള് വേണമെങ്കിൽ ഒരു മോന് വേണമെങ്കിൽ നല്ലപോലെ വളർത്തിക്കോ ഇസ്ലാം പഠിപ്പിക്കുന്ന രീതിയിൽ വളർത്തിക്കോ ഒരാൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ അത് മകന് കാരണമാണ് മറ്റൊരാൾക്ക് നരകത്തിന് പോകാൻ അത് മകന് കാരണമാണ് രണ്ട് ഭാഗത്തേക്ക് നമ്മൾ പോകണമെങ്കിൽ അത് നമ്മളെ മക്കളാണ് വളർത്തേണ്ടത് وأهليكم نارا وقودها الناس والحجارة അല്ലാഹുവിന്റെ നരകത്തിൽ കത്തിക്കുന്നത് ഉമ്മമാരെ നിങ്ങളെ ഗ്യാസ് അല്ല നിങ്ങളെ വിറകല്ല അല്ലാഹു നരകത്തിൽ കത്തിക്കുന്നത് എന്തറിയോ കല്ലുകളെയാണ്
കല്ലുകളെയാണ്, മനുഷ്യന്മാരെയാണ്. മനുഷ്യന്മാരെയാ വിറകാക്കുന്നത്. അതുകൊണ്ട് കുടുംബം ശ്രദ്ധിച്ചോ, അഹ്ലിനെ ശ്രദ്ധിച്ചോ, മക്കളെ ശ്രദ്ധിച്ചോ, ഇസ്ലാം പറയുന്നത് പോലെ ജീവിച്ചോ. അല്ലാഹു നമ്മളെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ, മുത്തഖീങ്ങളെ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഇനി നമ്മളെ ഇവിടെ മത്സരിച്ച ഒരുപാട് മക്കൾ, ഒരുപാട് കഴിവുള്ള മക്കളാണ്. നമ്മളെ മദർസന്റെ ഒരുപാട് മക്കൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അൽഹംദുലില്ലാഹ് കഴിവുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ? വാട്സപ്പിലൂടെ സ്റ്റാറ്റസ് ആയിട്ടും വീഡിയോ ആയിട്ടും അവരെ ഓരോ കഴിവുകൾ നമ്മളാണ് ഇനും അവർ ഉഷാറാക്കേണ്ടത്. നമ്മളെ മക്കൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. നിങ്ങളെ ഒരുപാട് ചെറുപ്പക്കാരുടെ നമ്മളെ കമ്മിറ്റിക്കാരുടെ സപ്പോർട്ടോടുകൂടി അൽഹംദുലില്ലാഹ് നല്ല രീതിയിലുള്ള ഒരു മത്സരമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത്രത്തോളം ഇല്ലാത്ത ഒരുപാട് പരിപാടികൾ നമ്മളിവിടെ ആക്കിയിട്ടുണ്ട്. കേൾക്കാത്ത പരിപാടി പോലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നല്ല രീതിയിൽ നമ്മളെ മക്കൾ അതിൽ മത്സരിച്ചിട്ട് നല്ല ഒരു റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പൊ നമ്മളെ മക്കളെ നല്ല ഉഷാറുള്ള മക്കളാണ്, എല്ലാറ്റിനും കഴിവുള്ള മക്കളാണ്. ആ മക്കളെ തെറ്റായ വഴിയിൽ വളർത്താതെ ഇസ്ലാമിന്റെ ശിആറിൽ വളർത്തി സ്വാലിഹീങ്ങളായ മക്കളാക്കി, നല്ല മക്കളാക്കി, 5 നേരം നിസ്കരിക്കുന്ന ഉമ്മാക്കും ഉപ്പാക്കും ഉപകാരമുള്ള, കൂട്ടിനും കുടുംബത്തിനും നാട്ടിനും ഉപകാരമുള്ള മക്കളാക്കി മാറ്റുന്ന പണി എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങളതാണ്. അല്ലാഹു നമ്മളെ മക്കളെ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആ മക്കൾക്ക് അല്ലാഹു നല്ല ബുദ്ധിയും ഓർമ്മശക്തിയും അല്ലാഹു പ്രദാനം നൽകട്ടെ. മദ്രസയുടെ പഠിപ്പിലും സ്കൂളിന്റെ പഠിപ്പിലും അല്ലാഹു നല്ല വിജയം കൊടുക്കട്ടെ. ഫജ്ർ എന്ന് പറയുന്ന ഈ നാട് അഭിമാനത്തിന്റെ നാടാണ്, സ്നേഹത്തിന്റെ നാടാണ്, സന്തോഷത്തിന്റെ നാടാണ്, ഒത്തൊരുമയുടെ ഒക്കത്തിന്റെ നാടാണ്. ഈ നാട്ടിലെ മക്കളും അതേപോലെ ഉഷാറുള്ള ഒരു മക്കളായി എല്ലാ രീതിയിലും പേര് കേട്ട നമ്മളെ നാട് മക്കളെ വിഷയത്തിലും ഉഷാറാകണോ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എന്റെ ഉമ്മമാർ അതൊന്ന് ഉഷാറാക്കണോ, ഉപ്പമാർ ശ്രദ്ധിക്കണോ. അല്ലാഹു നമ്മളെ മക്കൾക്ക് നല്ല ബുദ്ധിയും ഓർമ്മശക്തിയും ആയിരം അല്ലാഹു പ്രദാനം നൽകട്ടെ. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಕಾರ್ಯಕ್ರಮದ ಕೊನೆಯ ಹಂತಕ್ಕೆ ನಾವು ಬರ್ತಾ ಇದ್ದೇವೆ. ಈಗ ಬಹುಮಾನ ವಿತರಣಾ ಕಾರ್ಯಕ್ರಮ. ಇದಕ್ಕಾಗಿ ಈದ್ ಮಿಲಾದ್ ಸಮಿತಿಯ ಕೋಶಾಧಿಕಾರಿಯಾದಂಥ ಅಬ್ದುಲ್ ಹಮೀದ್ ಪಜೀರ್ ಅವರನ್ನು ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದಾರೆ. എല്ലാവർക്കും ഞങ്ങൾ ഉസ്താദ് 1 ಗಂಟೆ ಅಲ್ಲ 2 ಗಂಟೆ ಮುಂದಡಿಗಿಂತ ಉಸ್ತಾದ್ ಆಯ್ತು. ಆಯಂಗ ಈ ಸರ್ಕಾರത്തെ ನಿಬಂಧನೆ 10 ಗಂಟೆಗೆ ತೀರ್ಕೊಂಡುಂಟು. 10ರ ತೋಲ ಮುಂದೋಲ್ಕೊಂಡೋವ ಅದಕ್ಕೆ ಬಿನಾയിട്ട് ಮಾತ್ರ ಉಸ್ತಾದ್ 10 ನಿಮಿಷ ನಿങ്ങളുടെ ಮುಂಡಿದೆ. ಇನ್ನೊಂದು ಸಂದರ್ಭ ಕಿಟ್ಟಂಗೆ ಇನ್ನು ನಾವಳು ಚಂದത്തിൽ ಉಸ್ತಾದ್ ಮುಂಡೋಗು ಅಯಲ್ಗೂ ಆಫಿಯತ್ ಕೊಡ್ಬೇಕು. ಅಲ್ಲಾಹು ಬರಕಾತ್. റഹ്മാൻ ജുമാ മസീദി ಹಾಗೂ ಜಮಿಯತ್ ತಲಬಾ ಫ್ರೆಂಡ್ಸ್ ಅಸೋಸಿಯೇಷನ್ ಇದರ ಜಂಟಿ ಆಶ್ರಯದಲ್ಲಿ ಹಿದಾಯತುಲ್ ಇಸ್ಲಾಂ ಮದ್ರಸಾ ಪಜೀರು ಮಕ್ಕಳ ಜಶ್ನೆ ಮೀಲಾದ್ ಎಂಬ ಮೀಲಾದ್ ಫೆಸ್ಟ್ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ 2 ದಿವಸಗಳ ಈ ಕಾರ್ಯಕ್ರಮ ಬಹಳ ಚಂದವಾಗಿ ಇವತ್ತು ನಾವು ಕೊನೆಗೊಳಿಸಿದ್ದೇವೆ. ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಮಳೆ ಬಂದು ಅಡ್ಡಿಯಾಗಬಹುದೆಂಬ ಆತಂಕ ಇತ್ತು. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ ಅಲ್ಲಾಹನ ಅನುಗ್ರಹದಿಂದ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮ ಚಂದವಾಗಿ ಕೊನೆಗೊಳಿಸಲು ನಮಗೆ ತೌಫೀಕ್ ನೀಡಿದ್ದಾರೆ. ಈಗ ಕೊನೆಯ ಹಂತಕ್ಕೆ ನಾವು ಬಂದಿದ್ದೇವೆ. ಮಕ್ಕಳಿಗೆ ಬಹುಮಾನ ವಿತರಣೆ. ಮೊದಲನೇದಾಗಿ ಕಳೆದ ವರ್ಷ ಸಮಸ್ತ ಮತ ವಿದ್ಯಾಭ್ಯಾಸ ಬೋರ್ಡ್ ನಡೆಸಿದಂತಹ ಪಬ್ಲಿಕ್ ಪರೀಕ್ಷೆಯಲ್ಲಿ ಪಾಸ್ ಆದಂತಹ ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಸರ್ಟಿಫಿಕೇಟ್ ವಿತರಣೆ. ಮೊದಲನೇದಾಗಿ 5ನೇ ತರಗತಿಯ ವಿದ್ಯಾರ್ಥಿಗಳು ಹೆಸರನ್ನು ಕರೀತೇವೆ. ಆದಷ್ಟು ಬೇಗ ಬಂದು ತಮ್ಮ ಈ ಒಂದು ಸರ್ಟಿಫಿಕೇಟ್ ಅನ್ನು ಪಡೆದುಕೊಳ್ಳಬೇಕಾಗಿ ತಮ್ಮಲ್ಲಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಮೊದಲನೇದಾಗಿ ಅಬೂಬಕರ್ ಮುನವ್ವರ್ ಅಲಿ ಸನ್ ಆಫ್ ಅನ್ವರ್. ಇವರಿಗೆ ರಹಮಾನ್ ಜುಮ್ಮಾ ಮಸೀದಿಯ ಅಧ್ಯಕ್ಷರಾದ ಅಬ್ದುಲ್ ಹಮೀದ್ ರವರು ನೀಡಿ ಬಹುಮಾನವನ್ನು ನೀಡಿ ಗೌರವಿಸಬೇಕಾಗಿ ವಿನಂತಿ. ಅಬೂಬಕರ್ ಮುನವ್ವರ್ ಅಲಿ ಸನ್ ಆಫ್ ಅನ್ವರ್.
മൂസ. നെക്സ്റ്റ് ബാസിത്ത് അഹമ്മദ് സൺ ഓഫ് അബ്ദുൽ ഹമീദ് മൗലവി. നെക്സ്റ്റ് മൊയ്തീൻ ഷമ്മാസ് സൺ ഓഫ് ബസരിയ. കഴിഞ്ഞ വർഷം 5ാം ക്ലാസ്സിൽ നിന്ന് ഈ വർഷം 6ാം ക്ലാസ്സിക്ക് പാസ്സായ മക്ക ആരെല്ലാം ಗೊಂತುಂಟಲ್ಲ ಎಲ್ಲ ಮುಂದೆ ಬರು. മുഹമ്മദ് ഫായിസ് സൺ ഓഫ് അബൂബക്കർ. നെക്സ്റ്റ് മുഹമ്മദ് ആഷിഖ് സൺ ഓഫ് മുഹമ്മദ് ഇക്ബാൽ. ಬರು പെൺമക്കളെ ಬರು. നെക്സ്റ്റ് മുഹമ്മദ് നിഷാൻ സൺ ഓഫ് മുഹമ്മദ് ഷരീഫ്. ആസിയ ആഫിയ ഡോട്ടർ ഓഫ് ബഷീർ. 5ನೇ ತರಗತಿ ಲಾಸ್ಟ್ ಇಯರ್ ಈ ಸಲ 6ನೇ. ಅಲಿಮಾ ಐಜಾ ಡಾಟರ್ ಆಫ್ ಅಬ್ದುಲ್ ಹಮೀದ್ ಹುರ್ಲಿ. ನೆಕ್ಸ್ಟ್ ಫಾತಿಮಾ ಅಫೀಫಾ ಡಾಟರ್ ಆಫ್ ಮೊಹಮ್ಮದ್ ಇಕ್ಬಾಲ್. ಮುಂದಕ್ಕೆ ಕಳೆದ ವರ್ಷ 7ನೇ ತರಗತಿ, ಈ ವರ್ಷ 8ನೇ ತರಗತಿಯ ವಿದ್ಯಾರ್ಥಿಗಳು. ಮೊದಲನೇದಾಗಿ ಇಬ್ರಾಹಿಂ ರಾಫಿ ಸನ್ ಆಫ್ ಇಲಿಯಾಸ್. ಬರು 7ಾം ಕ್ಲಾಸಿನ ಮಕ್ಕ ಬರಿ ಮೊನ್ನೆ ಈ ವರ್ಷ 8ಾം ಕ್ಲಾಸಿರುಳ್ಳವರು. ಆಸಿಕಾ ಸ್ವಾಬಿರಾ ಡಾಟರ್ ಆಫ್ ಎಂ ಫಾರೂಕ್. ಆಶಿಕಾ ಸ್ವಾಬಿರಾ. ನೆಕ್ಸ್ಟ್ ಫಾತಿಮಾ ಅಫ್ರೀನಾ ಡಾಟರ್ ಆಫ್ ಅಬ್ದುಲ್ ಲತೀಫ್ ಸಿಎಚ್. ನೆಕ್ಸ್ಟ್ ಖದೀಜಾ ನಹಿಮಾ ಡಾಟರ್ ಆಫ್ ಬಶೀರ್. ಖದೀಜಾ ಸಿಜಾ ಡಾಟರ್ ಆಫ್ ಮೊಹಮ್ಮದ್ ಹನೀಫ್. ನೆಕ್ಸ್ಟ್ ಅಸ್ಮಿಯಾ ರಿಜಾನಾ ಡಾಟರ್ ಆಫ್ ಅಬ್ದುಲ್ ಸಲಾಂ. ನೆಕ್ಸ್ಟ್ ಇಜಾ ಫಾತಿಮಾ ಡಾಟರ್ ಆಫ್ ಇಬ್ರಾಹಿಂ. ನೆಕ್ಸ್ಟ್ ಜಮೀಲಾ ಹಿಬಾ ಡಾಟರ್ ಆಫ್ ನಜೀರ್. ಧನ್ಯವಾದಗಳು ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ. ಮುಂದಕ್ಕೆ ಸಮಸ್ತ ವಿದ್ಯಾಭ್ಯಾಸ ಬೋರ್ಡ್ನಿಂದ ನಮ್ಮ ಮದ್ರಸೆಗೆ ಒಂದು ಸರ್ಟಿಫಿಕೇಟ್ ಲಭಿಸಿರುತ್ತದೆ. ಈ ಒಂದು ಸರ್ಟಿಫಿಕೇಟ್ ಅನ್ನು ನಮ್ಮ ಅಧ್ಯಕ್ಷರು ಸದರ್ ಉಸ್ತಾದಿಗೆ ನೀಡಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಮುಂದಕ್ಕೆ ಪ್ರತಿ ವರ್ಷವೂ ನಾವು ನಡೆಸಿಕೊಂಡು ಬರುವಂತಹ ಮರ್ಹೂಮ್ ಸ್ವಾಲಿ ಸ್ಮರಣಾರ್ಥ ಪ್ರತಿಭಾ ಪುರಸ್ಕಾರ. ಈ ಒಂದು ಪುರಸ್ಕಾರವು ಕಳೆದ 4 ವರ್ಷಗಳಿಂದ ನಾವು ನಮ್ಮ ಊರಿನ ಪ್ರತಿಭಾನ್ವಿತ ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ನಾವು ನೀಡುತ್ತಾ ಬಂದಿದ್ದೇವೆ. ಮೊದಲನೇದಾಗಿ ಈ ಬಾರಿ SLC ಹಾಗೂ PUC ಪರೀಕ್ಷೆಯಲ್ಲಿ ಉತ್ತಮ ಅಂಕಗಳೊಂದಿಗೆ ಪಾಸಾದಂತಹ ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ನಾವು ನೀಡಲಿದ್ದೇವೆ. ವಿದ್ಯಾರ್ಥಿಗಳ ಹೆಸರು ನಾವು ಕರೀತೇವೆ. ವಿದ್ಯಾರ್ಥಿಗಳು ಇಲ್ಲದಿದ್ದಲ್ಲಿ ಅವರ ಹೆತ್ತವರು ಪೇರೆಂಟ್ಸ್ ಬಂದು ಈ ಒಂದು ಸರ್ಟಿಫಿಕೇಟ್ ಅನ್ನು ಪಡ್ಕೊಳ್ಬೇಕಾಗಿ ನಾವು ಕೇಳ್ಕೊಳ್ತಾ ಇದ್ದೇವೆ. ಇವರಿಗೆ ಜಮಿಯತುಲ್ ತಲಬಾ ಸಂಸ್ಥೆಯ ಅಧ್ಯಕ್ಷರು, ಜಮಾತಿನ ಅಧ್ಯಕ್ಷರು, ಜಮಾತಿನ ಖತೀಬರು ಹಾಗೂ ಉಪಾಧ್ಯಕ್ಷರು ಎಲ್ಲರೂ ಸೇರಿ ಅವರಿಗೆ ನೀಡಬೇಕಾಗಿ ದಯವಿಟ್ಟು ವಿನಂತಿ. ಮೊದಲನಾಗಿ SLC ಪರೀಕ್ಷೆಯಲ್ಲಿ ಉತ್ತಮ ಅಂಕಗಳೊಂದಿಗೆ ಪಾಸಾದಂತಹ ಫಾತಿಮಾ ಸುಹೈಲತ್ ಡಾಟರ್ ಆಫ್ ಅಬೂಬಕರ್ ಸಿದ್ದಿಕ್. ಫಾತಿಮಾ ಸುಹೈಲತ್ ಡಾಟರ್ ಆಫ್ ಅಬೂಬಕರ್ ಸಿದ್ದಿಕ್. ಸುಹೈಲತ್ ಇಲ್ಲದಿದ್ದರೆ ಅವರ ಪೇರೆಂಟ್ಸ್ ಬಂದು ಇದನ್ನು ಪಡ್ಕೊಳ್ಬೇಕು. ನೆಕ್ಸ್ಟ್ ನಿಹಾ ಮರಿಯಂ ಡಾಟರ್ ಆಫ್ ಮೂಸಾ ಬಲ್ಕಾ.
ನಿಹಾ ಮರಿಯಂ. ನೆಕ್ಸ್ಟ್ ಫಾತಿಮತು ಶಿಮ್ನಾ ಕ್ಯಾರ್ ಆಫ್ ಅಲಿ ಪಜಿ. ನೆಕ್ಸ್ಟ್ ಅನಿಸಾ ಬೇಗಂ ಡಾಟರ್ ಆಫ್ ಮೊಹಮ್ಮದ್ ಪೊಮ್ಮಿ. ಅವ್ರು ಇಲ್ಲಂಗ ಅವ್ರ ಪೇರೆಂಟ್ಸ್ ಹೆಂಗ್ ಬರೀ ಪೇರು ಬಿಲ್ಚವ್ರೆ. ನೆಕ್ಸ್ಟ್ PUC ಪರೀಕ್ಷೆಯಲ್ಲಿ ಉತ್ತಮ ಅಂಕಗಳಿಗೆ ಪಾಸಾದಂತಹ ವಿದ್ಯಾರ್ಥಿಗಳು ರುಕ್ಯಾ ರಮೀಜಾ ಡಾಟರ್ ಆಫ್ ಮೊಹಮ್ಮದ್ ಇಕ್ಬಾಲ್. ನೆಕ್ಸ್ಟ್ ಮರಿಯಂ ಅನ್ಸಬಾ ಡಾಟರ್ ಆಫ್ ಮೊಹಮ್ಮದ್ ಅರ್ಷಾದ್. ಮೊಹಮ್ಮದ್ ಅಶ್ರಫ್ ಅಸೈನಾರ್. ಮರಿಯಂ ಅನ್ಸಬಾ. ಇದು ರುಕ್ಯಾ ರಮೀಜಾ. ನೆಕ್ಸ್ಟ್ ಮರಿಯಂ ಅನ್ಸಬಾ ಡಾಟರ್ ಆಫ್ ಮೊಹಮ್ಮದ್ ಅಶ್ರಫ್ ಅಸೈನಾರ್. ನೆಕ್ಸ್ಟ್ ರಶೀದಾ ಬೇಗಂ ಡಾಟರ್ ಆಫ್ ಮೊಹಮ್ಮದ್ ಪೊಮ್ಮಿ. ರಶೀದಾ ಬೇಗಂ ಮೊಹಮ್ಮದ್ ಅಶ್ರಫ್. ಫಾತಿಮಾ ಮುಷ್ಫಿಕಾ ಡಾಟರ್ ಆಫ್ ಮೊಹಮ್ಮದ್ ಅಶ್ರಫ್. ನೆಕ್ಸ್ಟ್ ರಿಫಾ ಫಾತಿಮಾ ಡಾಟರ್ ಆಫ್ ಅಬ್ದುಲ್ ಹಮೀದ್. ನೆಕ್ಸ್ಟ್ ರಿಫಾ ಫಾತಿಮಾ ಡಾಟರ್ ಆಫ್ ಅಬ್ದುಲ್ ಹಮೀದ್ ಅಧ್ಯಕ್ಷರ ಮಗಳು. ನೆಕ್ಸ್ಟ್ ಸಾರಮ್ಮ ನೌಶೀದಾ ಡಾಟರ್ ಆಫ್ ಮೂಸಾ ಪಲಕ. ಸಾರಮ್ಮ ಔಷಧ. ಪವಾಸ್ ಸನ್ ಆಫ್ ಅಬೂಬಕರ್. ಮೊಹಮ್ಮದ್ ಪವಾಸ್ ಸನ್ ಆಫ್ ಅಬೂಬಕರ್. ಡಾಕ್ಟರ್ ಮೊಹಮ್ಮದ್ ಪವಾಸ್. ನಿನ್ನೆ ಅವರಿಗೆ ನಮ್ಮ ಸ್ಪೀಕರ್ ಸಾಹೇಬರು ಸನ್ಮಾನ ಮಾಡಿದ್ರು. ನಿಜವಾಗಿಯೂ ನಾವು ಪವಾಜ್ರಿಂದ ತುಂಬಾ ಕಲಿಯಲಿಕ್ಕಿದೆ. ನಮ್ಮ ಕಾಲಬುಡದಲ್ಲಿ 3 ಮೆಡಿಕಲ್ ಕಾಲೇಜ್ ಇದ್ರೂ ಕೂಡ ನಮ್ಮಂತಹ ಮಧ್ಯಮ ವರ್ಗದ ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಅಲ್ಲಿ ಕಲಿಯುವುದು ತುಂಬಾ ಕಷ್ಟ. ಯಾಕಂದ್ರೆ ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಸೀಟ್ನಲ್ಲಿ ಸುಮಾರು 1 ಕೋಟಿ ರೂಪಾಯಿಗಿಂತ ಹೆಚ್ಚು ಹಣ ಕೊಟ್ಟು ನಾವು MBBS ಕಲಿಬೇಕು. ಆದರೆ ಸಾಧನೆಯೊಂದಿಗೆ ಛಲ ಇದ್ದರೆ ಖಂಡಿತ ನಾವು ಮಧ್ಯಮ ವರ್ಗದ ಅದಕ್ಕಿಂತ ಬಡ ವರ್ಗದ ಮಕ್ಕಳು ಕೂಡ MBBS ಮಾಡಬಹುದು ಎಂಬಂತಹ ಒಂದು ಸ್ಫೂರ್ತಿಯನ್ನ ನಮಗೆ ತೋರಿಸಿಕೊಟ್ಟಂತಹ ಮೊಹಮ್ಮದ್ ಪವಾಸ್ ಅವರಿಗೆ ನಾವು ಖಂಡಿತವಾಗಿ ಅಭಿನಂದನೆಗಳನ್ನ ಸಲ್ಲಿಸಬೇಕು. ಇವತ್ತು ತುರ್ತು ಕಾರ್ಯದ ನಿಮಿತ್ತ ಯಾಕೆಂದರೆ ICUನಲ್ಲಿ ಇನ್ಚಾರ್ಜ್ ಆಗಿದ್ದಾರೆ ಅವರು. ಅವರಿಗೆ ಆ ಒಂದು ಕೆಲಸ ಇದ್ದ ಕಾರಣ ಅವರು ಹಿಂದಕ್ಕೆ ನಮ್ಮ ಕೆಲಸಕ್ಕೆ ನಿರ್ಗಮಿಸಿದ್ದಾರೆ. ಮುಂದಕ್ಕೆ ಈ ಒಂದು ಮೀಲಾದ್ ಕಾರ್ಯಕ್ರಮದ ಅಂಗವಾಗಿ ನಡೆದಂತಹ ವಿದ್ಯಾರ್ಥಿಗಳ ಪ್ರತಿಭಾ ಸ್ಪರ್ಧೆ. ಈ ಸ್ಪರ್ಧೆಯಲ್ಲಿ ವಿದ್ಯಾರ್ಥಿಗಳ ಹಲವಾರು ಸುಮಾರು 19 ಕಾರ್ಯಕ್ರಮಗಳು ಈ ಒಂದು ಮದ್ರಸಾದಲ್ಲಿ ನಡೆದಿದೆ. ಇದರ ಹೆಸರನ್ನು ನಾವು 101ರಿಂದ ಅವರ ಚೆಸ್ ನಂಬರ್ ಪ್ರಕಾರ ಕರೀತೇವೆ. ವಿದ್ಯಾರ್ಥಿಗಳು ಸಾಲಾಗಿ ಈ ಒಂದು ಇನ್ನೊಂದು ಪ್ರತಿಭಾ ಪುರಸ್ಕಾರ ಬಾಕಿ ಇದೆ. ಕಳೆದ ವರ್ಷದ ಸಮಸ್ತ ಪರೀಕ್ಷೆಯಲ್ಲಿ ಡಿಸ್ಟಿಂಕ್ಷನ್ ಪಾಸ್ ಆದಂತಹ ಆಫಿಯಾ ವಿದ್ಯಾರ್ಥಿ ಅವರಿಗೆ ಪ್ರತಿಭಾ ಪುರಸ್ಕಾರ ಮಾಡಲಿದ್ದೇವೆ. 5ನೇ ಕ್ಲಾಸಿನ ಪರೀಕ್ಷೆಯಲ್ಲಿ ಡಿಸ್ಟಿಂಕ್ಷನ್ ನಲ್ಲಿ ಉತ್ತೀರ್ಣರಾದಂತಹ ಆಫಿಯಾ ಅವರಿಗೊಂದು ಕಾಣಿಕೆ ಕೂಡ ಇದೆ. ಜಮಿಯತ್ ಉಲಮಾ ಅಸೋಸಿಯೇಷನ್ ವತಿಯಿಂದ ಒಂದು ಕಾಣಿಕೆ ಕೂಡ ನೀಡಲಿದ್ದಾರೆ.
ಫಾತಿಮತ್ ಶಮ್ನಾ ಆ ವಿದ್ಯಾರ್ಥಿ ಈಗ ಬಂದಿದ್ದಾರೆ. ಕೇರ್ ಆಫ್ ಅಲಿ ಪಜೀರ್. ಧನ್ಯವಾದಗಳು. ಬಹುಮಾನವನ್ನ ಹಾಗೂ ಸನ್ಮಾನವನ್ನು ಸ್ವೀಕರಿಸಿದಂತಹ ಎಲ್ಲ ವಿದ್ಯಾರ್ಥಿಗಳು ಹಾಗೂ ಎತ್ತವರಿಗೆ. ಅದರಲ್ಲಿ ಸುಮಾರು 17 ಪ್ರೋಗ್ರಾಮ್ ನಡೆದಿವೆ. ಕಿರಾತ್, ಫಾತಿಯಾ, ಆಜಾನ್, ಕ್ವಿಜ್, ಟೀಮ್ ಕ್ವಿಜ್, ಎಸ್ಸೆ ರೈಟಿಂಗ್, ಮೆಮೊರಿ ಟೆಸ್ಟ್, ಡಿಜಿಟಲ್ ಪೋಸ್ಟರ್ ಮೇಕಿಂಗ್, ಬೆಸ್ಟ್ ಔಟ್ ಆಫ್ ವೇಸ್ಟ್, ಡ್ರಾಯಿಂಗ್, ಪೇಂಟಿಂಗ್, ಪೆನ್ಸಿಲ್ ಡ್ರಾಯಿಂಗ್, ಮಾಡೆಲ್, ಅರಬಿಕ್ ಹ್ಯಾಂಡ್ ರೈಟಿಂಗ್, ಕ್ಯಾಲಿಗ್ರಫಿ, ಕ್ರಾಫ್ಟ್, ಕಲರ್ ಥಿಯರಿ, ನಾತ್ ಶೇರ್, ಸಿಂಗಲ್ ಸಾಂಗ್ ಹಾಗೂ ಸ್ಪೀಚ್. ಈ ಎಲ್ಲ ಪ್ರೋಗ್ರಾಮ್ನ ಕಾಂಪಿಟಿಷನ್ನ ಬಹುಮಾನವನ್ನು ನಾವು ಒಂದೇ ಬಾರಿಗೆ, ಮಕ್ಕಳು ಹಲವು ಬಾರಿ ಒಂದು ವೇದಿಕೆಗೆ ಬರುವುದನ್ನು ತಪ್ಪಿಸಲು ಒಂದೇ ಬಾರಿಗೆ ನಾವು ಕೊಡ್ತಾ ಇದ್ದೇವೆ. ಒಂದೊಂದು ಹೆಸರನ್ನು ಕರೆದಾಗ ಬಂದು ಇದನ್ನು ಸ್ವೀಕರಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಮೊದಲನೇದಾಗಿ ಚೆಸ್ ನಂಬರ್ 101 ಇವರಿಗೆ ವೈದಿನ್ CH ಅವರು ಉಪಾಧ್ಯಕ್ಷರು, RJM ಪಜೀರ್ ರಾಫಿ ಇವರು ಅಟೆಂಡೆನ್ಸ್ ನಲ್ಲಿ ಸೆಕೆಂಡ್, ಕಿರಾತ್ ನಲ್ಲಿ ಫಸ್ಟ್, ಆಜಾನ್ ನಲ್ಲಿ ಫಸ್ಟ್, ಟೀಮ್ ಕ್ವಿಜ್ ನಲ್ಲಿ ಫಸ್ಟ್, ಬೆಸ್ಟ್ ಔಟ್ ಆಫ್ ವೇಸ್ಟ್ ನಲ್ಲಿ ಸೆಕೆಂಡ್, ಮೆಮೊರಿ ಟೆಸ್ಟ್ ನಲ್ಲಿ ಸೆಕೆಂಡ್, ಡಿಜಿಟಲ್ ಪೋಸ್ಟರ್ ಮೇಕಿಂಗ್ ನಲ್ಲಿ ಸೆಕೆಂಡ್. ಮುಂದಕ್ಕೆ ಚೆಸ್ ನಂಬರ್ 102 ಮುಜಮ್ಮಿಲ್ ಅಟೆಂಡೆನ್ಸ್ ನಲ್ಲಿ ಸೆಕೆಂಡ್, ಮಾರ್ಕ್ಸ್ ನಲ್ಲಿ ಸೆಕೆಂಡ್. ಇನ್ನೊಬ್ಬರ ವಿದ್ಯಾರ್ಥಿ ಪ್ರತಿಭಾ ಪುರಸ್ಕಾರ ಸ್ವೀಕರಿಸಲು ಇಲ್ಲಿ ಬಂದಿದ್ದಾರೆ. ಸಾರಮ್ಮ ನೌಶೀದಾ, ಸನ್ ಆಫ್ ಮುಸಾ. ಸೆಕೆಂಡ್. ಚೆಸ್ ನಂಬರ್ 104 ಶಾಹಿದ್ ಅಟೆಂಡೆನ್ಸ್ ನಲ್ಲಿ ಸೆಕೆಂಡ್. ಇನ್ನೊಬ್ಬರ ವಿದ್ಯಾರ್ಥಿ ನಿದಾ ಮರಿಯಂ ಶಾಹಿದ್ ಅಟೆಂಡೆನ್ಸ್ ನಲ್ಲಿ ಸೆಕೆಂಡ್. ಮುಂದಕ್ಕೆ 105 6 ಮಾರ್ಕ್ಸ್ ನಲ್ಲಿ ಫಸ್ಟ್, ಅಟೆಂಡೆನ್ಸ್ ನಲ್ಲಿ ಸೆಕೆಂಡ್, ಎಸ್ಸೆ ರೈಟಿಂಗ್ ಅಲ್ಲಿ ಫಸ್ಟ್, ಕ್ವಿಜ್ ಅಲ್ಲಿ ಸೆಕೆಂಡ್. ಚೆಸ್ ನಂಬರ್ 106 ಹಿಶಾಮ್ ಅಟೆಂಡೆನ್ಸ್ ಸೆಕೆಂಡ್, ಹ್ಯಾಂಡ್ ರೈಟಿಂಗ್ ಫಸ್ಟ್, ಮೆಮೊರಿ ಟೆಸ್ಟ್ ಸೆಕೆಂಡ್. 107 ಇಫ್ರಾಜ್ ಕಿರಾತ್ ಫಸ್ಟ್, ಮಾರ್ಕ್ಸ್ ಅಲ್ಲಿ ಸೆಕೆಂಡ್, ಇಬ್ಸ್ ಅಲ್ಲಿ ಸೆಕೆಂಡ್, ಎಸ್ಸೆ ರೈಟಿಂಗ್ ಅಲ್ಲಿ ಸೆಕೆಂಡ್. ಚೆಸ್ ನಂಬರ್ 108 ಶೈರಾಜ್ ಅಟೆಂಡೆನ್ಸ್ ಸೆಕೆಂಡ್, ಮಾರ್ಕ್ಸ್ ಸೆಕೆಂಡ್, ಮಾಡೆಲ್ ಮೇಕಿಂಗ್ ಅಲ್ಲಿ ಫಸ್ಟ್, ಮೆಮೊರಿ ಟೆಸ್ಟ್ ಅಲ್ಲಿ ಫಸ್ಟ್, ಹ್ಯಾಂಡ್ ರೈಟಿಂಗ್ ಅಲ್ಲಿ ಸೆಕೆಂಡ್. ಮುಂದಕ್ಕೆ ಅಫಾಮ್ ಪೇಂಟಿಂಗ್ ಅಲ್ಲಿ ಫಸ್ಟ್. ಚೆಸ್ ನಂಬರ್ 110 110 ಸಮಾಧಾನಕರ ಬಹುಮಾನ. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಮೊಹಮ್ಮದ್ ಪಜೀರ್ ಅವರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ಮಾಜಿ ಅಧ್ಯಕ್ಷರು ರಹಮಾನ್ ಜುಮಾ ಮಸೀದ್. ಚೆಸ್ ನಂಬರ್ 111 111 ಹ್ಯಾಂಡ್ ರೈಟಿಂಗ್ ನಿಶಾನ್ ಹ್ಯಾಂಡ್ ರೈಟಿಂಗ್ ಅಲ್ಲಿ ಸೆಕೆಂಡ್. ಚೆಸ್ ನಂಬರ್ 112 ರಶ್ವಿನ್ ಅಟೆಂಡೆನ್ಸ್ ಸೆಕೆಂಡ್, ಟೀಮ್ ಕ್ವಿಜ್ ಫಸ್ಟ್, ಡ್ರಾಯಿಂಗ್ ಸೆಕೆಂಡ್. ಮುಂದಕ್ಕೆ ಚೆಸ್ ನಂಬರ್ 113 ಇಶಾನ್ ಮಾರ್ಕ್ಸ್ ಸೆಕೆಂಡ್. ಚೆಸ್ ನಂಬರ್ 114 ಆಶಿಕ್ ಅಟೆಂಡೆನ್ಸ್ ಸೆಕೆಂಡ್. ಮುಂದಕ್ಕೆ ಚೆಸ್ ನಂಬರ್ 115 ಶಿಬ್ಲಿ ಹ್ಯಾಂಡ್ ರೈಟಿಂಗ್ ಸೆಕೆಂಡ್, ಫಸ್ಟ್ ಹ್ಯಾಂಡ್ ರೈಟಿಂಗ್ ಫಸ್ಟ್. ಆಶಿಕ್ ಚೆಸ್ ನಂಬರ್ 114 ಅಟೆಂಡೆನ್ಸ್ ಸೆಕೆಂಡ್. ಮುಂದಕ್ಕೆ ಚೆಸ್ ನಂಬರ್ 115 ಶಿಬ್ಲಿ ಹ್ಯಾಂಡ್ ರೈಟಿಂಗ್ ಫಸ್ಟ್. ನೆಕ್ಸ್ಟ್ ಚೆಸ್ ನಂಬರ್ 116 ಆಫೀದ್ ಕಿರಾತ್ ಫಸ್ಟ್, ಮಾರ್ಕ್ಸ್ ಸೆಕೆಂಡ್, ಡಿಜಿಟಲ್ ಪೋಸ್ಟರ್ ಮೇಕಿಂಗ್ ಫಸ್ಟ್, ಎಸ್ಸೆ ರೈಟಿಂಗ್ ಫಸ್ಟ್, ಆಜಾನ್ ಫಸ್ಟ್, ಬೆಸ್ಟ್ ಔಟ್ ಆಫ್ ವೇಸ್ಟ್ ಫಸ್ಟ್, ಮೆಮೊರಿ ಟೆಸ್ಟ್ ಫಸ್ಟ್, ಹ್ಯಾಂಡ್ ರೈಟಿಂಗ್ ಸೆಕೆಂಡ್. ಮುಂದಿನ ಬಹುಮಾನವನ್ನು
ನಮ್ಮೆಲ್ಲರ ಆತ್ಮೀಯರಾದ ರಫೀಕ್ ಪಜೀರ್ ಅವರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. Chest number 117, Sazin. Attendance second, model making second. Next, chest number 118, Shyam. Marks first, Kirat second. Next, chest number 119, Naban. Drawing first, handwriting second. Next, chest number 120, Sabad. Attendance second, quiz first. Next, chest number 121, Ahid. Attendance first. Next, chest number 122, Shahja. Samadhana Kara. Next, 123, Munawwar. Painting second. Next, 124, Basit. Samadhana Kara. 125, Shammas. Attendance second. Calligraphy first. Craft second. Attendance first. 127, Zia. Marks first. Attendance second. Samadhana Kara. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಅಬೂಬಕರ್ ಒಳಗುಡ್ಡೆ ಕಾರ್ಯದರ್ಶಿಯವರು RJM ಪಜೀರ್ ನೀಡಬೇಕಂತ ವಿನಂತಿ. Riza 128, attendance first. Chest number 129, Aiza. Memory first. Memory test second. Marks second. 130, Aifa. Attendance first. (131) Samra. Memory test first. Marks second. Model making second. ಧನ್ಯವಾದಗಳು ಅಬೂಬಕರ್ ಒಳಗುಡ್ಡೆಯವರಿಗೆ. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಅಬ್ದುಲ್ ಖಾದರ್ ನಮ್ಮ ಬಾವುಂಚನ್ ಅವರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. Chest number 132, Liza. Samadhana Kara. 133, Adia. Samadhana Kara. 130, Salwa. Samadhana Kara. Next, 135, Shaima. Marks first. Kirat first. Hibs first. Quiz first. Azan first. Model making first. 136, Rifa. Attendance first. Kirat second. Handwriting second. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಮೊಹಮ್ಮದ್ ಖಾನ್ ಆಡಳಿತ ಸಮಿತಿಯ ಸದಸ್ಯರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. Chest number 137, Akifa. Handwriting first. 138, Aiza. Attendance first. Marks second. Painting first. Kira second. Chest number 139, Shiza. Craft first. Marks second. Chest number 140, Suhaima. Marks first. Attendance second. 141, Naifa. Handwriting second. 142, Shiza. Attendance second. 143, Hiba. Marks first. Attendance second. Memory test second. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಸಮೀರ್ ಪಜೀರ್ ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ಆಡಳಿತ ಸಮಿತಿ ರಹಮಾನ್ ಜುಮಾ ಮಸೀದ್. 144, Safa. Marks first. Attendance second. Essay writing first. Pencil drawing second. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಬಶೀರ್ ಪಜೀರ್ ಅವರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ.
145. Chest number 145, Hana. Marks second. Attendance second. Chest number 146, Afifa. Marks first. Memory test first. Calligraphy second. First. Digital poster making second. 147, Riza, 9th standard. Memory test second. Azan second. 148, Riza, 10th standard. Memory test second. 149, Sania. Attendance second. Mark second. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಲತೀಫ್ CH ಸದಸ್ಯರು ರಹಮಾನ್ ಜುಮಾ ಮಸೀದಿ. Test number 150, Rida. Marks first. Attendance first. And rating second. Next. Test number 151, Aiza. Attendance second. Next 152, Wafia. Samadhana Karabumana. Next 153, Afra. Samadhana Karabumana. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಅಶ್ರಫ್ ಜೋಗಿಬೆಟ್ಟು ಆಡಳಿತ ಸಮಿತಿ RJM ಪಜೇರ್. Next 154, Iba. Samadhana Karabumana. Next 156, Amna. Samadhana Karabumana. Next 157, Rida. Samadhana Karabumana. Next test number 158, Aiza. Attendance first. Marks second. Next test number 159, Rila. Marks second. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಜಮಿಯತ್ ಉಲಮಾ ಸಂಸ್ಥೆಯ ಕಾರ್ಯದರ್ಶಿಯಾದಂಥ ಅಶ್ರಫ್ ಅಚ್ಚೂರ್ ಅವರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. 160, Shabia. Samadhana Karabumana. Next 161, Shahala. Marks first. Attendance first. Drawing second. Pencil drawing second. Next 162, Hiba. Marks second. Hips second. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಸಿರಾಜ್ ಪಜೀರ್ ಲೆಕ್ಕ ಪರಿಶೋಧಕರು ಜಮಿಯತ್ ಉಲಮಾ ಫ್ರೆಂಡ್ಸ್ ಅಸೋಸಿಯೇಷನ್. 163, Afia. Marks first. Attendance first. Painting second. Test number 164, Afifa. Samadhana Karana. 165, Nasriya. Marks second. 166, Anfa. Attendance second. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಸಮೀರ್ ಪಜೀರ್ ದಯವಿಟ್ಟು ವೇದಿಕೆಗೆ ಬನ್ನಿ. Anfa. Attendance second. Handwriting second. Craft second. 167, Afrina. Attendance first. 168, Izza. Attendance first. Team kiss first. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಅಲಿ ಪಜೀರ್ ಸದಸ್ಯರು ಜಮಿಯತ್ ಉಲಮಾ ಫ್ರೆಂಡ್ಸ್ ಅಸೋಸಿಯೇಷನ್. Chest number 169, Rizana. Marks first. Chest number 170, Rifa. Marks first. Attendance first. 171, Shahida. Marks first. Attendance first. Team kiss first. Kiraat second. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಹಮೀದ್ ಪಾಡಿ ಸದಸ್ಯರು ಜಮಿಯತ್ ಉಲಮಾ ಫ್ರೆಂಡ್ಸ್ ಅಸೋಸಿಯೇಷನ್ ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. Chest number 172, Shaifa. Marks first. Team kiss first. Best out of waste first. Essay writing second. Next, chest number 173, Nuza. Attendance first. Team kiss first. Digital poster first. Chest number 174, Saida. Kiraat first. Handwriting first. Drawing first. Team kiss first. Azan first. Calligraphy second. Essay writing first. Best of out of waste second.
ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಇಕ್ಬಾಲ್ ಬಳಕರ್ ಅವರು ನೀಡಬೇಕಾಗಿದ್ದರೆ ಅಧ್ಯಕ್ಷರು ಮೊಹಿದ್ದೀನ್ ಮಸೀದ್ ಚೆನ್ನೈ ಕೋಟೆ. 175 ಇಫ್ರಾಜ್ ಚೆಸ್ ನಂಬರ್ 176 ನಹೀಂ ಮಾರ್ಕ್ಸ್ ಫಸ್ಟ್ ಅಟೆಂಡೆನ್ಸ್ ಫಸ್ಟ್. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಜಮಿಯತುಲ್ ಸಂಸ್ಥೆಯ ಸದಸ್ಯರು ಮೀಲಾದ್ ಸಮಿತಿಯ ಕಾರ್ಯದರ್ಶಿಯಾದಂಥ ಆಸಿಫ್ ಕೋಂಟೆ ಚಾಲ್ ರವರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ಚೆಸ್ ನಂಬರ್ 177 ಶಾಬಿಲ್ ಮಾರ್ಕ್ಸ್ ಸೆಕೆಂಡ್ ಅಟೆಂಡೆನ್ಸ್ ಫಸ್ಟ್ ಕಿರಾತ್ ಫಸ್ಟ್ ಟಿಪ್ಸ್ ಫಸ್ಟ್. Chess number 178 Tawfiq craft first essay writing second drawing first. 179 Mohammad Sayan Nath chair second. Chess number 180 Mohammad Faris Samadhana Kara Bhumana Kiddies. 181 ಮೊಹಮ್ಮದ್ ಅರ್ಜಾನ್ ಸಮಾಧಾನಕರ ಬಹುಮಾನ. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಜಮಿಯತುಲ್ ಸಂಸ್ಥೆಯ ಸದಸ್ಯರಾದ ನೌಫಲ್ CH ದಯವಿಟ್ಟು ವೇದಿಕೆಗೆ ಬನ್ನಿ. ಚೆಸ್ ನಂಬರ್ 182 ಮೊಹಮ್ಮದ್ ಫಾರೀಕ್ ಸಮಾಧಾನಕರ ಬಹುಮಾನ. ನೌಫಲ್ CH ದಯವಿಟ್ಟು ವೇದಿಕೆ ಬನ್ನಿ. ಮೊಹಮ್ಮದ್ ಆದಿ ಸಮಾಧಾನಕರ ಬಹುಮಾನ. 184 ಮೊಹಮ್ಮದ್ ಮುಹಾದ್ ಸಮಾಧಾನಕರ ಬಹುಮಾನ. 185 ಮೊಹಮ್ಮದ್ ಮುಸ್ತಕ್ ಸಮಾಧಾನಕರ ಬಹುಮಾನ. 185 ಮೊಹಮ್ಮದ್ ಮುಸ್ತಕ್. 186 ಮೆಹರಾನ್ ಸಮಾಧಾನಕರ ಬಹುಮಾನ. 187 ಮೊಹಮ್ಮದ್ ಫಾಯಿಜ್ ಫಾತಿಯಾ ಸೆಕೆಂಡ್ ಡ್ರಾಯಿಂಗ್ ಫಸ್ಟ್. 188 ಮೊಹಮ್ಮದ್ ಜಿಶಾನ್ ನಾಥ್ ಶೇರ್ ಫಸ್ಟ್. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಜಮಿಯತುಲ್ ಸಂಸ್ಥೆಯ ಸದಸ್ಯರಾದ ನೌಶಾದ್ ಒಳಗುಡ್ಡೆರವರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ನೌಶಾದ್. ಮುಂದಕ್ಕೆ 189 ಚೆಸ್ ನಂಬರ್ 189 ಸೈಯದ್ ಇಬ್ರಾಹಿಂ ಬಾದುಷಾ ಸಮಾಧಾನಕರ. 190 ಅಬ್ದುಲ್ ರಹಮಾನ್ ಅಜೀಮ್ ಫಾತಿಹಾ ಫಸ್ಟ್ ಡ್ರಾಯಿಂಗ್ ಸೆಕೆಂಡ್. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಅರ್ಷಾದ್ ಜಮಿಯತುಲ್ ಸಂಸ್ಥೆಯ ಸದಸ್ಯರಾದ ಅರ್ಷಾದ್ ರವರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ಚೆಸ್ ನಂಬರ್ 191 ಮೊಹಮ್ಮದ್ ಆಸಿಮ್ ಮಾರ್ಕ್ಸ್ ಫಸ್ಟ್. ಚೆಸ್ ನಂಬರ್ 192 ಮೊಹಮ್ಮದ್ ರಿಹಾದ್ ಮಾರ್ಕ್ಸ್ ಸೆಕೆಂಡ್. ಚೆಸ್ ನಂಬರ್ 193 ಮೊಹಮ್ಮದ್ ಹಾಯಿದ್ ಮಾರ್ಕ್ಸ್ ಫಸ್ಟ್ ಕಲರ್ ಥಿಯರಿ ಸೆಕೆಂಡ್. ಚೆಸ್ ನಂಬರ್ 195 ಅಬ್ದುಲ್ ಹಮೀದ್ ಶಾಬಿಲ್ ಕಲರ್ ಥಿಯರಿ ಫಸ್ಟ್. 196 ಸಾಲಿಕ್ ಸಮಾಧಾನಕರ. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಅಶ್ರಫ್ ಫಜೀರ್ ಸದಸ್ಯರು ಜಮಿಯತುಲ್ ಫ್ರೆಂಡ್ಸ್ ಅಸೋಸಿಯೇಷನ್ ದಯವಿಟ್ಟು ವೇದಿಕೆಗೆ ಬನ್ನಿ. ಚೆಸ್ ನಂಬರ್ 196 ಸಾಲಿಕ್ ಸಮಾಧಾನಕರ ಬಹುಮಾನ. ಚೆಸ್ ನಂಬರ್ 197 ನಿಹಾಲ್ ಸಮಾಧಾನಕರ ಬಹುಮಾನ. 197 ನಿಹಾಲ್. ಚೆಸ್ ನಂಬರ್ 198 ರಾಜಿಕ್ ಮಾರ್ಕ್ಸ್ ಸೆಕೆಂಡ್ ಅಟೆಂಡೆನ್ಸ್ ಸೆಕೆಂಡ್. ಚೆಸ್ ನಂಬರ್ 199 ಅಮ್ನಾ ಫಾತಿಮಾ ಸಮಾಧಾನಕರ ಬಹುಮಾನ. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಮೊಹಮ್ಮದ್ ಜೋಗಿಬೆಟ್ಟು ಸದಸ್ಯರು ಮೀಲಾದ್ ಸಮೀತ್ ಫಜೀರ್ ದಯವಿಟ್ಟು ವೇದಿಕೆಗೆ ಬನ್ನಿ, ತಾವು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ಚೆಸ್ ನಂಬರ್ 200 ಮಿನ್ಹಾ ಮರಿಯಂ ಕಲರ್ ಥಿಯರಿ ಫಸ್ಟ್ ಫಾತಿಹಾ ಫಸ್ಟ್. ಚೆಸ್ ನಂಬರ್ 201 ಆಯಿಷಾ ಆದಿಯಾ ಡ್ರಾಯಿಂಗ್ ಫಸ್ಟ್. 202 ಚೆಸ್ ನಂಬರ್ ಫಾತಿಮಾ ನಸ್ಮಿಯಾ ಫಾತಿಹಾ ಸೆಕೆಂಡ್.
ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಮೊಹಮ್ಮದ್ ಜೋಗಿಬೆಟ್ಟು ಸದಸ್ಯರು ಮೀಲಾದ್ ಸಮಿತಿ. 203 ಫಾತಿಮಾ ಶೈಜು ಸಮಾಧಾನಕರ ಬಹುಮಾನ. ಚೆಸ್ ನಂಬರ್ 204 ಫಾತಿಮಾ ರಿಫಾ ನಾಥ್ ಚೇರ್ ಸೆಕೆಂಡ್. ಚೆಸ್ ನಂಬರ್ 205 ಆಯಿಷಾ ಸಮಾಧಾನಕರ ಹಾಗೂ ಅಟೆಂಡೆನ್ಸ್. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಇಬ್ರಾಹಿಂ ಕಾಪಿಕಾಡ್ ಸದಸ್ಯರು ಮೀಲಾದ್ ಸಮಿತಿ ಪಜೀರು. ಚೆಸ್ ನಂಬರ್ ಇಬ್ರಾಹಿಂ ಕಾಪಿಕಾಡ್ ವೇದಿಕೆ. ನಫೀಸಾ ರಿಜಾ ಸಮಾಧಾನಕರ ಬಹುಮಾನ. ಚೆಸ್ ನಂಬರ್ 207 ಫಾತಿಮಾ ರಿಜಾ ಸಮಾಧಾನಕರ ಬಹುಮಾನ. ಚೆಸ್ ನಂಬರ್ 208 ಕಿನ್ಜಾ ಫಾತಿಮಾ ಸಮಾಧಾನಕರ ಬಹುಮಾನ. 208 ಕಿನ್ಜಾ ಫಾತಿಮಾ. 209 ನಿಹಾ ಫಾತಿಮಾ. 209 ನಿಹಾ ಫಾತಿಮಾ. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಶರೀಫ್ ಪಾಡಿ ಸದಸ್ಯರು ಮೀಲಾದ್ ಸಮಿತಿ ಪಜೀರ್. ದಯವಿಟ್ಟು ವೇದಿಕೆಗೆ ಬನ್ನಿ. ಶರೀಫ್ ಪಾಡಿ. ಸಲಾಂ CH ದಯವಿಟ್ಟು ವೇದಿಕೆ ಹತ್ತಿರ ಬನ್ನಿ. 210 ಫಾತಿಮಾ ನಿಶ್ಮಾ ನಾಥ್ ಚೇರ್ ಫಸ್ಟ್ ಕಲರ್ ಥಿಯರಿ ಸೆಕೆಂಡ್. 211 ಆಯಿಷಾ ಇಶ್ರಾ ಮಾರ್ಕ್ಸ್ ಫಸ್ಟ್ ಅಟೆಂಡೆನ್ಸ್ ಫಸ್ಟ್ ಡ್ರಾಯಿಂಗ್ ಸೆಕೆಂಡ್. 212 ಇಸ್ಮತ್ ಸಮಾಧಾನಕರ ಬಹುಮಾನ. ಸಲಾಂ CH ರವರು ದಯವಿಟ್ಟು ವೇದಿಕೆ ಹತ್ತಿರ ಬನ್ನಿ. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಶಂಶೀರ್ ಪಾಡಿ ತಾವು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ಅಟೆಂಡೆನ್ಸ್ ಸೆಕೆಂಡ್ ಬಂದ ತೌಸೀಫ್ ಅವರು ಈ ಸಲ ಮದ್ರಸದಲ್ಲಿ ಇಲ್ಲ. ಅವರು ಕಳೆದ ವರ್ಷ ಅಟೆಂಡೆನ್ಸ್ ಅಲ್ಲಿ ಸೆಕೆಂಡ್ ಬಂದಿದ್ರು. ತೌಸೀಫ್ ಎಲ್ಲಿದ್ರು ಬಂದು ತಗೊಂಡು ಹೋಗಬೇಕು, ಇಲ್ಲ ಅಂತ ಹೇಳಿದ್ರೆ ಅವರ ಪೇರೆಂಟ್ಸ್ ಯಾರಾದ್ರೂ ಕಲೆಕ್ಟ್ ಮಾಡಬಹುದು. 7th ಸ್ಟ್ಯಾಂಡರ್ಡ್ ಲಾಸ್ಟ್ ಇಯರ್ ಅಟೆಂಡೆನ್ಸ್ ಅಲ್ಲಿ ಸೆಕೆಂಡ್ ಬಂದಂತಹ ಆಶಿಕಾ ಸ್ವಾಬಿರಾ. ಹಾಗೇನೆ ಮಾರ್ಕ್ಸ್ ಅಲ್ಲಿ ಸೆಕೆಂಡ್ ಬಂದಂತಹ ಫಾತಿಮಾ ಐಜಾ. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಅಬ್ಬಾಸ್ ಕಾಂಜಂಗಾಡ್ ಥರ್ಡ್ ಸದಸ್ಯರು ಸ್ಟ್ಯಾಂಡರ್ಡ್ ಲಾಸ್ಟ್ ಇಯರ್ ಆಯಿಷಾ ದಯವಿಟ್ಟು ನೀಡಬೇಕು. ಆಯಿಷಾ ಅಲ್ಫಾ. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಶಂಶೀರ್. ಬಾಯ್ಸ್ ಕಿಡ್ಡೀಸ್ ಅಲ್ಲಿ ಫಸ್ಟ್ ಪ್ಲೇಸ್ ಚೆಸ್ ನಂಬರ್ 187 ಮೊಹಮ್ಮದ್ ಫಾಯಿಜ್. ಕಿಡ್ಡೀಸ್ ಅಲ್ಲಿ ಚೆಸ್ ನಂಬರ್ 187 ಮೊಹಮ್ಮದ್ ಫಾಯಿಜ್. ಸಿಂಗಲ್ ಸಾಂಗ್ ಫಸ್ಟ್. ಚೆಸ್ ನಂಬರ್ 187 ಸೆಕೆಂಡ್ 180 ಮೊಹಮ್ಮದ್ ಫಾರಿಸ್. 187 ಫಸ್ಟ್, 180 ಸೆಕೆಂಡ್. ಚೆಸ್ ನಂಬರ್ 187 ಮೊಹಮ್ಮದ್ ಫಾಯಿಜ್ ಫಸ್ಟ್. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ 180 ಮೊಹಮ್ಮದ್ ಫಾರಿಸ್. ಸಿಂಗಲ್ ಸಾಂಗ್ ಜೂನಿಯರ್ ಫಸ್ಟ್ ಪ್ಲೇಸ್ 177 ಚೆಸ್ ನಂಬರ್ ಶಾಬಿಲ್. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ ಶೈರಾಜ್ 108. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಖಾದರ್ ಪಜೀರ್ ಮೀಲಾದ್ ಸಮಿತಿಯವರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ಶೈರಾಜ್ ಸೆಕೆಂಡ್. ಖಾದರ್ ಪಜೀರ್ ಚೆಸ್ ನಂಬರ್ 108. ಸೀನಿಯರ್ ಅಲ್ಲಿ ಸಿಂಗಲ್ ಸಾಂಗ್ ಬಾಯ್ಸ್ ಫಸ್ಟ್ ಪ್ಲೇಸ್ 178 ತೌಫೀಕ್. 178 ತೌಫೀಕ್. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ 116 ಆಫೀದ್. ಮುಂದಿನ ಬಹುಮಾನವನ್ನು
ಖಾದರ್ ಪತ್ಪಾಡಿ ಮೀಲಾ ಸಮಿತಿ ಸದಸ್ಯರು ದಯವಿಟ್ಟು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ಇನ್ ಸ್ಪೀಚ್ ಕಾಂಪಿಟಿಷನ್ ಅಲ್ಲಿ ಕಿಡ್ಡೀಸ್ ಅಲ್ಲಿ ಫಸ್ಟ್ ಪ್ಲೇಸ್ 187 ಮೊಹಮ್ಮದ್ ಫಾಯಿಜ್ 187 ಚೆಸ್ ನಂಬರ್ 187 ಮೊಹಮ್ಮದ್ ಫಾಯಿಜ್. ಜೂನಿಯರ್ ಫಸ್ಟ್ ಪ್ಲೇಸ್ 177 ಶಾಬಿಲ್ 177 ಶಾಬಿಲ್. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ ಇಫ್ರಾಜ್ ಚೆಸ್ ನಂಬರ್ 107. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಖಾದರ್ ಪಜೀರ್ ಅವರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ, ಸದಸ್ಯರು ಮೀಲಾದ್ ಸಮಿತಿ. ಸ್ಪೀಚ್ ಕಾಂಪಿಟಿಷನ್ ಸೀನಿಯರ್ ಫಸ್ಟ್ ಪ್ಲೇಸ್ 126 ನಾಫಿ ಚೆಸ್ ನಂಬರ್ 126 ನಾಫಿ. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ 101 ರಾಫಿ ಚೆಸ್ ನಂಬರ್ 101 ರಾಫಿ. ಇನ್ನು ಮುಂದಕ್ಕೆ ಗರ್ಲ್ಸ್ ಅಲ್ಲಿ ಸಿಂಗಲ್ಸ್ ಕಿಡ್ಡೀಸ್ ಅಲ್ಲಿ ಫಸ್ಟ್ ಪ್ಲೇಸ್ 201 ಆಯಿಷಾ ಆದಿಯಾ ಚೆಸ್ ನಂಬರ್ 201 ಆಯಿಷಾ ಆದಿಯಾ. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ 200 ಮಿನ್ಹಾ ಮರಿಯಂ ಚೆಸ್ ನಂಬರ್ 200. ಚೆಸ್ ನಂಬರ್ ಅಲ್ಲಿ ನೋಡಿ ಚೆಸ್ ನಂಬರ್ ನೋಡಿ ಅಲ್ಲಿ ಅವರನ್ನ ಸ್ಟೇಜಿಗೆ ಕಳುಹಿಸಿ. ಸಬ್ ಜೂನಿಯರ್ ಅಲ್ಲಿ ಫಸ್ಟ್ ಪ್ಲೇಸ್ 135 ಶೈಮಾ. ಸ್ಪೀಚ್ ಕಾಂಪಿಟಿಷನ್ ಸಬ್ ಜೂನಿಯರ್ ವಿಭಾಗ ಫಸ್ಟ್ ಪ್ಲೇಸ್ ಶೈಮಾ. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ ಸಾಬಿಯಾ. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಅಬ್ದುಲ್ ಖಾದರ್ ಉಸ್ತಾದರ್ ಕಂಬಳಬೋದು ತಾವುಗಳು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ಜೂನಿಯರ್ ವಿಭಾಗದಲ್ಲಿ ಫಸ್ಟ್ ಪ್ಲೇಸ್ 165 ಚೆಸ್ ನಂಬರ್ ನಸ್ರಿಯಾ. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ ಅನ್ಫಾ 166. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ ಅನ್ಫಾ. ನಸ್ರಿಯಾ 160. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ ಸಬ್ ಜೂನಿಯರ್ ಅಲ್ಲಿ ಸಾಬಿಯಾ. ಜೂನಿಯರ್ ಅಲ್ಲಿ ಬಹುಮಾನವನ್ನು ಅಬ್ದುಲ್ ಫೈಜ್ ಉಸ್ತಾದ್ ಸದರ್ ಉಸ್ತಾದ್ರವರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ಜೂನಿಯರ್ ವಿಭಾಗದಲ್ಲಿ ಫಸ್ಟ್ ಪ್ಲೇಸ್ ಚೆಸ್ ನಂಬರ್ 165 ನಸ್ರಿಯಾ. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ ಅನ್ಫಾ. ಸೀನಿಯರ್ ವಿಭಾಗದಲ್ಲಿ ಚೆಸ್ ನಂಬರ್ 174 ಶಹೀದಾ. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ ಇಜ್ಜಾ. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಸದರ್ ಉಸ್ತಾದರು ಅಬ್ದುಲ್ ಫೈಜ್ ಸದರ್ ಉಸ್ತಾದರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ಸ್ಪೀಚ್ ಕಾಂಪಿಟಿಷನ್ ಕಿಡ್ಡೀಸ್ ಅಲ್ಲಿ ಫಸ್ಟ್ ಪ್ಲೇಸ್ ಚೆಸ್ ನಂಬರ್ 200 ಮಿನ್ಹಾ ಮರಿಯಂ ಚೆಸ್ ನಂಬರ್ 200 ಮಿನ್ಹಾ ಮರಿಯಂ. ಕಿಡ್ಡೀಸ್ ಸ್ಪೀಚ್ ಕಾಂಪಿಟಿಷನ್ ಫಸ್ಟ್ ಪ್ಲೇಸ್ 135 ಶೈಮಾ. ಜೂನಿಯರ್ ವಿಭಾಗದಲ್ಲಿ ಫಸ್ಟ್ ಪ್ಲೇಸ್ ಚೆಸ್ ನಂಬರ್ 135 ಶೈಮಾ. ಸೀನಿಯರ್ ವಿಭಾಗದಲ್ಲಿ ಫಸ್ಟ್ ಪ್ಲೇಸ್ 174 ಚೆಸ್ ನಂಬರ್ ಸೈದಾ. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಹಾಸನ್ ಬಾಬು ಪಜೀರ್ ಅವರು ಕೊಡಬೇಕು. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ ಚೆಸ್ ನಂಬರ್ 167 ಹಾಗೂ 168 ಇಬ್ಬರಿಗೂ ಹಂಚಿಕೊಂಡಿದ್ದಾರೆ. ಸೀನಿಯರ್ ವಿಭಾಗದಲ್ಲಿ ಶೈಮಾ. ಜೂನಿಯರ್ ವಿಭಾಗದಲ್ಲಿ ಫಸ್ಟ್ ಪ್ಲೇಸ್. ಸೀನಿಯರ್ ವಿಭಾಗದಲ್ಲಿ ಪ್ರಥಮ ಫಸ್ಟ್ ಪ್ಲೇಸ್ 174 ಚೆಸ್ ನಂಬರ್ ಸಹಿದಾ. 174 ಚೆಸ್ ನಂಬರ್ ಸಹಿದಾ. ಸೆಕೆಂಡ್ ಪ್ಲೇಸ್ ಇಬ್ಬರಿಗೆ ಹೋಗಿದೆ. ಮುಂದಿನ ಬಹುಮಾನವನ್ನು ಹಾಸನ್ ಬಾಬು ಪಜೀರ್ ಅವರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ಅಫ್ರೀನಾ ಹಾಗೂ 168 ಇಜ್ಜಾ. ಇಜ್ಜಾ ಚೆಸ್ ನಂಬರ್ 168. ಇನ್ನು ಇಲ್ಲಿ ದಪ್ ಪ್ರೋಗ್ರಾಮ್ ಅಲ್ಲಿ ಭಾಗವಹಿಸಿದಂತಹ ಕಳೆದ ಹಲವಾರು ದಿನಗಳಿಂದ ದಪ್ಪನ್ನ ಕಲಿತು ನಮಗೆ ಮುಂದಿನ ಬಹುಮಾನವನ್ನು ನಮ್ಮ ಉಸ್ತಾದರು ಆದಂಥ ರಶೀದ್ ಮುಸ್ಲಿಯಾರ್ ಅವರು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ದಪ್ ಟೀಮ್ನಲ್ಲಿ ಭಾಗವಹಿಸಿದಂತಹ ವಿದ್ಯಾರ್ಥಿಗಳು ದಯವಿಟ್ಟು ಎಲ್ಲರೂ ವೇದಿಕೆಗೆ ಬರಬೇಕು. ನೆಕ್ಸ್ಟ್ ಸ್ಕೌಟ್ ಟೀಮ್ ರೆಡಿ ಆಗಿದೆ ಆಯ್ತಾ? ಸ್ಕೌಟ್ ಟೀಮ್ ನೆಕ್ಸ್ಟ್ ರೆಡಿ ಆಗಿದೆ.
ഹബീബി കാത്തിരുന്നു പല നാളും. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും. കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും. കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. കനവിൽ ഒന്ന് വന്ന് പുണരൂ, കാത്തിരിക്കാം ഞാനും ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും. കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും. കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. മദ്ഹിൽ കോർത്ത വരികൾ ഹബീബി പാടി പല നാളിലായി. മധുരം തരുമോ അരികിൽ ഹബീബി, ജീവൻ എന്നിൽ സഫലമായി. മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ. മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ. മതി മറക്കാം കനവിലെത്തു ഹബീബി. ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. കനവിൽ ഒന്ന് വന്ന് പുണരൂ, കാത്തിരിക്കാം ഞാനും ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും. കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും. കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. ബദറും ഉഹ്ദിലൊന്നു ഹബീബി ഞാനില്ല സ്വഹബോരിലായി. ബദറെ കണ്ടതില്ല ഹബീബി നേരിൽ ഈ കൺകളിലായി. ആഖിറം മുന്നിലായി നിൽക്കും പാപിയേലും. ആഖിറം മുന്നിലായി നിൽക്കും പാപിയേലും. മതി മറക്കാം കനവിലെത്തു ഹബീബി. ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. കനവിൽ ഒന്ന് വന്ന് പുണരൂ, കാത്തിരിക്കാം ഞാനും ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും. കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും. കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും. കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. കനവിൽ ഒന്ന് വന്ന് പുണരൂ, കാത്തിരിക്കാം ഞാനും ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും. കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും. കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. മദ്ഹിൽ കോർത്ത വരികൾ ഹബീബി പാടി പല നാളിലായി.
മധുരം തരുമോ അരികിൽ ഹബീബി ജീവൻ എന്നിൽ സഫലമായി മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മതി മറക്കാം കനവിലെത്തു ഹബീബി ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. ನೆಕ್ಸ್ಟ್ ಗೆ ಕುಕಿಂಗ್ ವಿತೌಟ್ ಫೈರ್ ಫಸ್ಟ್ ಪ್ಲೇಸ್ ಬಂದಂತಹ ಎಲ್ಲ ವಿದ್ಯಾರ್ಥಿಗಳು ಗರ್ಲ್ಸ್ ಕುಕಿಂಗ್ ವಿತೌಟ್ ಫೈರ್ ಫಸ್ಟ್ ಪ್ಲೇಸ್ കാത്തിരുന്നു പല നാടും ആ സ്നേഹത്താൽ Okay, next. Cooking without fire. First place team. ತದನಂತರ ಸೆಕೆಂಡ್ ಟೀಮ್ ಕೂಡ ಬರಬೇಕು. ಇವರಾದ ನಂತರ ಸೆಕೆಂಡ್ ಕುಕಿಂಗ್ ವಿತೌಟ್ ಫೈರ್. Cooking without fire, second. ಕಾಂಪಿಟಿಷನ್ ಇದರ ಬಹುಮಾನ ವಿತರಣಾ ಇಲ್ಲಿಗೆ ಮುಕ್ತಾಯವಾಗಿದೆ. ಇನ್ನು ಎರಡು ಸ್ಪೆಷಲ್ ಪ್ರೈಸ್ ನಾವು ಇವತ್ತು ಕೊಡ್ತಾ ಇದ್ದೇವೆ. ಒಂದನೇದಾಗಿ ವೇದಿಕೆಯಲ್ಲಿ ಮುಂಭಾಗದಲ್ಲಿ ಕಾಣುತ್ತಿರುವಂತಹ ಈ ಮಸೀದಿಯ ಮಾಡೆಲ್, ಅದನ್ನ ಥರ್ಮೋಕೋಲ್ನಲ್ಲಿ ಅದೇ ರೀತಿ ಮಾಡೆಲ್ ಮಾಡಿದಂತಹ ಇಬ್ಬರು ಸಹೋದರರು ಶೈರಾಜ್ ಹಾಗೂ ಸಾಜಿ ಇವರನ್ನು ನಾವು ವೇದಿಕೆಗೆ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇವೆ. ಇವರಿಗೆ ರಹಮಾನ್ ಜುಮ್ಮಾ ಮಸೀದಿಯ ಅಧ್ಯಕ್ಷರು ಹಾಗೂ ಖತೀಬರು ಹಾಗೂ ಜಮಿಯತ್ ತಲಬಾ ಸಂಸ್ಥೆಯ ಅಧ್ಯಕ್ಷರು ಒಟ್ಟಾಗಿ ಬಹುಮಾನವನ್ನು ನೀಡಬೇಕಾಗಿ ವಿನಂತಿ. ತಮ್ಮಲ್ಲಿರುವ ಕಲೆಯನ್ನ ಮಸೀದಿಯ ಒಂದು ಮಾಡೆಲ್ ಮುಖಾಂತರ ಅವರು ತೋರಿಸಿಕೊಟ್ಟಿದ್ದಾರೆ. ಅವರಿಗೆ ಕ್ಯಾಶ್ ಪ್ರೈಸ್ ಕೂಡ ಇದೆ. ಶಹರಾಜ್ ಹಾಗೂ ಸಾಜಿ ನಮ್ಮ ಅಮ್ಮಿ ರಿಕ್ಷಾ ಅವರ ಮಕ್ಕಳು. ಹಾಗೇನೆ ಎರಡು ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ನಗದು ಬಹುಮಾನವನ್ನ ವಿತರಣೆಯಾಗಿದೆ. ಒಂದು ಅಫಾಮ್ ಹಾಡುಗಾರಿಕೆಯಲ್ಲಿ ಛಲಕವನ್ನ ತೋರಿದಂತಹ ಅಫಾಮ್ ಸನ್ ಆಫ್ ಹನೀಫ್ ಹಾಗೂ ಇನ್ನೊಬ್ಬರು ರಶ್ವಿನ್ ಸನ್ ಆಫ್ ರಫೀಕ್ ಇಬ್ಬರಿಗೂ ಕೂಡ ನಗದು ಬಹುಮಾನವನ್ನ ಇಲ್ಲಿ ನೀಡಲಿದ್ದೇವೆ. ರಶ್ವಿನ್
ಯುವಕರು ನೀಡಿದಂತಹ ಒಂದು ಕೊಡುಗೆ. ಹಬೀಬಿ ಕಂಡದಿಲ್ಲ ಒಂದು ನಾಡು ಕಾಣಾಲುತ್ತಿ ಹಬೀಬಿ ಮುಂದಕ್ಕೆ ಈ ಒಂದು ಮಿಲಾದ್ ಕಾರ್ಯಕ್ರಮವನ್ನ ಇಷ್ಟೊಂದು ಯಶಸ್ವಿಯಾಗಿ ಮಕ್ಕಳಿಗೆ ನಮ್ಮ ಮದ್ರಸದಲ್ಲಿ ಇಷ್ಟರವರೆಗೆ ಇಷ್ಟೊಂದು ಪ್ರೋಗ್ರಾಮ್ ಅನ್ನ ನಾವು ಇಟ್ಕೊಂಡಿರ್ಲಿಲ್ಲ. ಈ ಸಲ ಸುಮಾರು 19-20 ಪ್ರೋಗ್ರಾಮ್ ಅನ್ನ ಇಲ್ಲಿ ಕಂಡಕ್ಟ್ ಮಾಡಿದಂತಹ ಉಸ್ತಾದರು ಆ ವಿದ್ಯಾರ್ಥಿಗಳ ಪ್ರತಿಭೆಯನ್ನ ಅನಾವರಣ ಮಾಡಲು ಒಂದು ವೇದಿಕೆಯನ್ನ ಅವರು ಇಲ್ಲಿ ನಮಗೆ ನೀಡಿದ್ದಾರೆ. ವಿದ್ಯಾರ್ಥಿಗಳು ಅದರ ಫುಲ್ ಪವರ್ ಅನ್ನ ಇಲ್ಲಿ ನಮ್ಮಲ್ಲಿ ತೋರಿಸಿದ್ದಾರೆ. ಅವರ ಆ ಒಂದು ಏನೇ ಪ್ರತಿಭೆ ಆ ಪ್ರತಿಭೆಯನ್ನ ತೋರಿಸಲು ಒಂದು ವೇದಿಕೆಯನ್ನು ಮಾಡಿಕೊಂಡಂತಹ ಉಸ್ತಾದರಿದ್ದಾರೆ. 4 ಉಸ್ತಾದರು. ಅವರಿಗೆ ನಾವು ನಮ್ಮ ಮಸೀದಿಯ ಹಾಗೂ ಮಿಲಾದ್ ಕಮಿಟಿ ಹಾಗೂ ಜಮಿಯತ್ ಉಲಮಾ ಅಸೋಸಿಯೇಷನ್ ವತಿಯಿಂದ ಒಂದು ಕಿರು ಕಾಣಿಕೆಯನ್ನು ನಾವು ನೀಡಲಿದ್ದೇವೆ. ಮೊದಲನೇದಾಗಿ ಖತೀಬ್ ಉಸ್ತಾದಂತಹ ಅಬ್ದುಲ್ ಸಲಾಂ ಫೈಜಿ ಇಲ್ಫಾನಿ ಅವರಿಗೆ ಈ ಒಂದು ಕಾಣಿಕೆಯನ್ನು ನಾವು ನೀಡಲಿದ್ದೇವೆ. ಮುಂದಕ್ಕೆ ಸದರ್ ಉಸ್ತಾದ್ ಅಬ್ದುಲ್ಲಾ ಫೈಜಿ ಈ ಒಂದು ಕಿರು ಕಾಣಿಕೆಯನ್ನ ಸ್ವೀಕರಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಮುಂದಕ್ಕೆ ಮುದರ್ರಿಸ್ ಉಸ್ತಾದ್ ಇರ್ಷಾದ್ ಮಿಸ್ಬಾಹಿ ಅವರು ಕೂಡ ಈ ಒಂದು ಕಾಣಿಕೆಯನ್ನ ಸ್ವೀಕರಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಮುಂದಕ್ಕೆ ಮೊಹ್ಸಿನ್ ಉಸ್ತಾದ್ ರಶೀದ್ ಮುಸ್ಲಿಯಾರ್ ಇವರಿಗೆ ಕೂಡ ಒಂದು ಕಿರು ಕಾಣಿಕೆಯನ್ನ ನೀಡಲಿದ್ದೇವೆ. ಮುಂದಕ್ಕೆ ಮಸೀದಿಯ ಸಹಾಯಕರಾದಂತಹ ಶುಕೂರ್ ಜೋಗಿಬೆಟ್ಟು ಅವರು ಕೂಡ ವೇದಿಕೆಗೆ ಬರಬೇಕು. ಶುಕೂರ್ ಧನ್ಯವಾದಗಳು ಈ ಕಿರು ಕಾಣಿಕೆಯನ್ನು ಸ್ವೀಕರಿಸಿದಂತಹ ಉಸ್ತಾದರು. ಮುಂದಕ್ಕೆ ಕೊನೆಯದಾಗಿ ಒಂದು ಚಾಂಪಿಯನ್ ಒಂದು ಟ್ರೋಫಿಯನ್ನ ಇಲ್ಲಿ ನೀಡಲಿದ್ದೇವೆ. ಜಸ್ನೆ ರಬಿ ಮಿಲಾದ್ ಫೆಸ್ಟ್ 2025 ಇಲ್ಲಿ ಎರಡು ಟೀಮ್ಗಳ ನಡುವೆ ಮತ್ಸರ ನಡೆದಿತ್ತು. ಒಂದನೇದಾಗಿ ಸ್ವೀಟ್ ಆಫ್ ಮದೀನಾ ಹಾಗೂ ಬ್ರೈಟ್ ಆಫ್ ಮದೀನಾ. ಇದರಲ್ಲಿ ಬ್ರೈಟ್ ಆಫ್ ಮದೀನಾ 956 ಪಾಯಿಂಟ್ ಅನ್ನು ಪಡೆದು 2ನೇ ಸ್ಥಾನವನ್ನ ಅಂದ್ರೆ ರನ್ನರ್ ಸ್ಥಾನವನ್ನ ಪಡೆದುಕೊಂಡಿದೆ. ವಿಜಯಿಯಾಗಿದೆ ಸ್ವೀಟ್ ಆಫ್ ಮದೀನಾ 1013 ಪಾಯಿಂಟ್ ಪಡೆದು ಚಾಂಪಿಯನ್ ಟ್ರೋಫಿಯನ್ನ ಪಡೆದುಕೊಂಡಿದೆ. ಈ ಚಾಂಪಿಯನ್ ಟ್ರೋಫಿಯನ್ನ ಸ್ವೀಕರಿಸಲು ಅದರ ನಾಯಕರಾದ ಹಫೀದ್ ಅವರನ್ನ ವೇದಿಕೆಗೆ ನಾನು ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇನೆ. ವೇದಿಕೆಯಲ್ಲಿರುವ ಎಲ್ಲ ಗಣ್ಯ ಅತಿಥಿಗಳು ಈ ಒಂದು ಚಾಂಪಿಯನ್ ಟ್ರೋಫಿಯನ್ನ ಸ್ವೀಟ್ ಆಫ್ ಮದೀನಾ ತಂಡಕ್ಕೆ ನೀಡಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಅಲ್ಲಾಹು ಅಕ್ಬರ್. ಎಲ್ಲರಿಗೂ ಧನ್ಯವಾದಗಳು. ಈ ಒಂದು ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಉತ್ಸಾಹದಿಂದ ಪಾಲ್ಗೊಂಡಂತಹ ಎಲ್ಲರಿಗೂ ಧನ್ಯವಾದಗಳು. ಇನ್ನು ನಾವು ಈ ಕಾರ್ಯಕ್ರಮದ ಕೊನೆಯ ಹಂತಕ್ಕೆ ಬಂದಿದ್ದೇವೆ. ಧನ್ಯವಾದಗಳು. ಈ ಒಂದು ಮೀಲಾದ್ ಕಾರ್ಯಕ್ರಮ ನಾವು ಇಟ್ಕೊಳ್ಳಲು ಪ್ರತಿ ವರ್ಷವೂ ನಾವು ಒಂದು ಪೂರ್ವಭಾವಿ ತಯಾರಿಯಾಗಿ ನಾವು ಮೀಟಿಂಗ್ ಅನ್ನು ಇಡ್ತೇವೆ. ಈ ಬಾರಿ ನಾವು ಇಟ್ಕೊಂಡಾಗ ನಮ್ಮ ಜಮಾತಿನ ಎಲ್ಲ ಜಮಾತವರು ಉತ್ಸಾಹದಿಂದ ಈ ಒಂದು ಮೀಟಿಂಗ್ ಅಲ್ಲಿ ಪಾಲ್ಗೊಂಡಿದ್ರು. ಆಗ ನಾವೊಂದು ಮೀಲಾದ್ ಕಮಿಟಿಯನ್ನ ನಾವು ರಚನೆ ಮಾಡಿದಾಗ ನಮ್ಮ ಜಮಾತಿನವರು ನಮಗೊಂದು ಜವಾಬ್ದಾರಿಯನ್ನು ಕೊಟ್ಟು ಮೀಲಾದ್ ಕಮಿಟಿಯನ್ನ ರಚನೆ ಮಾಡಿ ಇದಕ್ಕೆ ಗೌರವಾಧ್ಯಕ್ಷರಾಗಿ ನಮ್ಮ ಮಸೀದಿಯ ಅಧ್ಯಕ್ಷರಾದ ಹಮೀದ್ ಫಜೀರ್ ಅವರಿದ್ರು. ಹಾಗೇನೆ ಅಧ್ಯಕ್ಷರಾಗಿ ನಾಸೀರ್, ಅದೇ ರೀತಿ ಕಾರ್ಯದರ್ಶಿಯಾಗಿ ಆಸಿಫ್ ಮತ್ತೆ ಹಲವಾರು ಮಂದಿ ಇದರ ಸದಸ್ಯರಾಗಿ ಈ ಒಂದು 11 ಮಂದಿಯ ತಂಡ ನಾವು ಸಜ್ಜುಗೊಳಿಸಿದೆವು. ಈ 11 ತಂಡ ಯಾವ ರೀತಿ ಆ ಹೊತ್ತು ನಮಗೆ ಕೊಟ್ಟಂತಹ ಕೆಲಸವನ್ನ ಇವತ್ತಿನವರೆಗೆ ಅಚ್ಚುಕಟ್ಟಾಗಿ ನಿಭಾಯಿಸಿದೆ ಅಂತ ಒಂದು ಸಂತೋಷ ನಮಗಿದೆ. ಈ ಒಂದು ತಂಡ ಯಾವ ರೀತಿ ಕೆಲಸ ಮಾಡಿದೆ ಅಂತ ಹೇಳಿದರೆ ಆವತ್ತಿನಿಂದ ಇವತ್ತಿನವರೆಗೆ ಮುಖ್ಯವಾಗಿ ನಮ್ಮ ಅಧ್ಯಕ್ಷರಾದ ನಾಸೀರ್ ಬಲಕ, ಕಾರ್ಯದರ್ಶಿಯಾದಂತಹ ಆಸಿಫ್ ರವರು, ನನ್ನ ಪ್ರಕಾರ ಅವರು ರಾತ್ರಿ ಮಲಗುವಾಗ 3 ಗಂಟೆ ಆಗ್ತಾ ಇತ್ತು. ಯಾಕೆಂದ್ರೆ ಇದರ ಪೂರ್ವಭಾವಿ ತಯಾರಿಯಲ್ಲಿ ಅವರಿದ್ರು. ಈ ಒಂದು
ಬಹುಮಾನವನ್ನ ತರಲು ಈ ಒಂದು ಚಪ್ಪರವನ್ನ ಹಾಕಲು ಮೈಕ್ ಸೆಟ್ ಅನ್ನ ಪ್ರತಿಯೊಬ್ಬರಿಗೂ ಕೊಟ್ಟರು ಕೂಡ ಅದರ ಹಿಂದೆ ಯಾವ ರೀತಿ ಕೆಲಸ ಮಾಡಬೇಕು ಅಂತ ಹೇಳಿ ಸಂಪೂರ್ಣವಾಗಿ ತೋರಿಸಿಕೊಂಡಿದ್ರು. ಇವತ್ತು ಇಷ್ಟೊಂದು ಯಶಸ್ವಿಯಾಗಲು ಕಾರಣ ಈ 11 ಮಂದಿಯ ಟೀಮ್. ಅದಲ್ಲದೆ ನಮಗೆ ಜಮಾತಿನವರು ನೀಡಿದಂತಹ ಮಾರ್ಗದರ್ಶನ, ನಮ್ಮ ಊರಿನ ಯುವಕರ ಉತ್ಸಾಹ, ಅವರು ನೀಡಿದಂತಹ ಸಾಥ್ ಇವತ್ತು ಇಷ್ಟೊಂದು ವಿಭೃಂಜನೆಯಿಂದ ಹಾಗೂ ಒಂದು ಸಕ್ಸಸ್ಫುಲ್ ಆಗಿ ನಮಗೆ ಕಂಪ್ಲೀಟ್ ಮಾಡಲು ಸಾಧ್ಯವಾಯಿತು. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള വിദ്യാർത്ഥികളെ, നാളെയും മറ്റന്നാളും 2 നാളെ മദ്രസ റജയാണ്. ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ച സുബൈക്ക് തുടങ്ങും ഇൻഷാ അല്ലാഹ്. ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಮಗೆ ಮಾಂಸವನ್ನ ಕೊಟ್ಟು ಸಹಕರಿಸಿದಂತಹ ಯುನೈಟೆಡ್ ಪಜೀರ್ ಸುಮಾರು 70 ಕಿಲೋ ಮಟನ್ ಅನ್ನ ನಮಗೆ ಅವರು ನೀಡಿದ್ದಾರೆ. ಅದೇ ರೀತಿ ಹಲವಾರು ದಾನಿಗಳು ತಮ್ಮ ಹೆಸರನ್ನ ಇಲ್ಲಿ ಉಲ್ಲೇಖಿಸಲು ಅವರು ಇಷ್ಟಪಡುವುದಿಲ್ಲ. ಅವರು ಕೂಡ ನಮಗೆ ಹಣದ ಸಹಾಯ ಹಾಗೇನೆ ಮಾಂಸದ ಸಹಾಯವನ್ನ ಕೂಡ ನೀಡಿದ್ದಾರೆ. ಹಲವಾರು ಮಂದಿ ಅಕ್ಕಿಯನ್ನ ನೀಡಿದ್ದಾರೆ. ಮೊಹಮ್ಮದ್ ಜೋಗಿಬೆಟ್ಟು, ಲತೀಫ್ CH, ಉಸ್ಮಾನ್ ಹಾಗೇನೆ ಹಲವಾರು ಮಂದಿ ಕೂಡ ಅಕ್ಕಿಯನ್ನ ನೀಡಿದ್ದಾರೆ. ಹಾಗೇನೆ ಈ ಒಂದು ಸ್ಟೇಜ್ ಮೈಕ್ ಸೆಟ್ ಅನ್ನ ಶಾಮಿಯಾನ ಸ್ಟೇಜ್ ಮತ್ತು ಶಾಮಿಯಾನ ಅಮಿಗೋಸ್ ಬಜೀರ್ ಎಂಬ ತಂಡ ವಹಿಸಿಕೊಂಡಿದೆ. ಅವರು ಕೂಡ ನಮಗೆ ಸಹಕರಿಸಿದ್ದಾರೆ. ಹಾಗೇನೆ 3 ದಿವಸ ಕೂಡ ನಾವು ಪ್ರೋಗ್ರಾಮ್ ಮಾಡಿದಾಗ ವಿದ್ಯಾರ್ಥಿಗಳ ಮತ್ತು ವಿದ್ಯಾರ್ಥಿನಿಯರ 3 ದಿವಸಗಳ ಪ್ರೋಗ್ರಾಮ್ ಮಾಡಿದಾಗ ಇದಕ್ಕೆ ಸ್ವೀಟ್ಸ್ ಮತ್ತು ಡ್ರಿಂಕ್ಸ್ ಅನ್ನು ನೀಡಿದಂತ ರ್ಯಾಪ್ಟರ್ಸ್ ಬಜೀರ್ ತಂಡಕ್ಕೆ ಕೂಡ ನಾವು ಧನ್ಯವಾದಗಳನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇವೆ. ಒಂದು ವಿಶೇಷ ಸೂಚನೆ, ಇಲ್ಲಿ ಏಲಂ ಮಾಡಲು ಕೆಲವು ಐಟಮ್ ಇದೆ. ದಯವಿಟ್ಟು ಯಾರು ಕೂಡ ಹೋಗಬೇಡಿ, ಏಲಂ ಅಲ್ಲಿ ಭಾಗವಹಿಸಿ. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್ ಅರ್ರಹ್ಮಾನಿರ್ ರಹೀಮ್ ಮಾಲಿಕಿ ಯೌಮಿದ್ದೀನ್ إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ പ്രത്യേകിച്ച് ദുആറക്കാൻ വേണ്ടി 2 ആൾക്കാർ സംഭാവന ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും ഹസനാക്കി കൊടുക്കട്ടെ. വരുന്ന മരിച്ചുപോയവരുടെ ഖബറിലേക്ക് അല്ലാഹു യാ സദഖയുടെ മിത്ല തവാബ് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മൗലാനാ മുഹമ്മദ് അർഹമർ റഹീമായ സയ്യിദായ സമദായ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ ഓരോ മദകളും ഓരോ പാട്ടുകളും അല്ലാഹുവേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചുകൊണ്ടാണ്. അത് നീ ഞങ്ങളെ ഖബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു ഇവിടെ ഒരുമിച്ച് കൂടി ഒരുപാട് മുഅ്മിനീങ്ങൾ, ഉമ്മമാർ, പെങ്ങന്മാർ, ഉപ്പമാർ, ചെക്കപ്പന്മാർ, ഉസ്താദന്മാർ അല്ലാഹുവില്ല അവർക്ക് എൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തം നൽകണേ അല്ലാഹ്, അവിടുത്തെ തൃപ്തി നൽകണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങൾ ഈ പരിശുദ്ധമായ മജ്‌ലിസുകളെ വിജയിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഈ നാട്ടിലെ പള്ളി കമ്മിറ്റിക്കാരും അതേപോലെ ഈ നാട്ടിലെ ബാല്യക്കാരായ JFIയും അതുപോലെയുള്ള മറ്റുള്ള ചെറുപ്പക്കാർ അല്ലാഹു ഒരുപാട് പ്രവർത്തിച്ചു, ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അല്ലാഹുവേ അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. ഇവിടെ ആരൊക്കെ ഈ പരിശുദ്ധമായ പരിപാടിക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ടോ അല്ലാഹ് അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. എല്ലാവരുടെ എല്ലാ ഖൈറായ മുറാദ് സന്തോഷത്തോടുകൂടി റാഹത്തോടുകൂടി നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് ആൾക്കാർ ഒരുപാട് രീതിയിൽ സാമ്പത്തികമായും ശാരീരികമായിട്ടൊക്കെ സഹായിച്ചവരുണ്ട്. അല്ലാഹുവേ അവർക്ക് നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളെല്ലാവരെയും എല്ലാ വിഷമങ്ങളും തൊട്ട് ആഫത്ത് മുസീബത്തുകളും തൊട്ട് മാരാവിധ രോഗങ്ങളും തൊട്ട് വൈറസ് പോലെയുള്ള രോഗങ്ങളും തൊട്ട് അപകട മരണങ്ങളും തൊട്ട് ക്യാൻസർ ട്യൂമർ പോലെയുള്ള മാരക രോഗങ്ങളും തൊട്ട് ഷുഗറും പ്രഷറും പോലെയുള്ള രോഗങ്ങളും തൊട്ട് അറ്റാക്ക് പോലെയുള്ള മരണങ്ങളും തൊട്ട് ബ്ലോക്ക് പോലെയുള്ള രോഗങ്ങളും തൊട്ട് അല്ലാഹു ഇവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങളെല്ലാവരെയും നീ ആ രോഗങ്ങളും തൊട്ട് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങൾ രോഗികളായിട്ടുള്ളവരുടെ രോഗം നീ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുമായി ബന്ധപ്പെടൽ പല ആലക്കരം രോഗികളുടെ അല്ലാഹു അവർക്ക് പരിപൂർണമായ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളൊക്കെ പോകുന്നത് വരുന്നതുമായ വഴികൾ ഖൈറിന്റെ വഴികളാക്കണേ അല്ലാഹ്, സന്തോഷത്തിന്റെ വഴികളാക്കണേ അല്ലാഹ്.
അല്ല, റാഹത്തിന്റെ വടികളാക്കണേ അല്ല. എല്ലാ സമയങ്ങളും സന്ദർഭങ്ങളുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹായം ഞങ്ങൾക്ക് നിത്യമാക്കണേ അല്ല. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله.